ആ സുശാന്ത് വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ചുരുക്കി കാര്യങ്ങൾ പറയും. അല്ല സാറേ, വേറെ ഒന്നുമില്ല, ആ നമ്മള് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 3 സീറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തില്. അപ്പൊ 3 സീറ്റൊക്കെ അതിനാണിപ്പോ അതിമോഹമാണ്. സുരേഷ് ഗോപി മാത്രമേ ഇതുള്ളൂ. എനിക്ക് രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്നുണ്ടായിരുന്നേ. ബിക്കോസ് നമ്മള് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ IT ഫീൽഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ റിപ്പോർട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്ന അതിലാണല്ലോ. പുള്ളിക്കാരൻ വന്നിരുന്ന കുറച്ചും കൂടി ഡെവലപ്മെന്റ് പരമായിട്ട് IT സെക്ടറിലൊക്കെ, അവിടെ IT പാർക്ക് ടെക്നോപാർക്ക് ഡെവലപ്മെന്റ് പുള്ളിക്കാരൻ സാധ്യമായിട്ട് വരും. കാരണം കേന്ദ്രത്തിൽ വരാൻ പോകുന്നത് മോഡിയേതായിരുന്നു. അപ്പൊ എന്തോന്നാലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്ട് അവിടെ കിട്ടിയേന. അപ്പൊ ശശി തരൂർ സാർ എങ്ങനെയാണ് ഈ വീണ്ടും വീണ്ടും ജയിക്കണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കോസ്റ്റ് അപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ കോസ്റ്റൽ ബെറ്റിലെ ഇപ്പോ ഈ ലാറ്റിൻ കത്തോലിക്സിന്റെ വോട്ട് ക്രിസ്ത്യൻസ് വോട്ട് ഷെയർ മറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, കേരളത്തിൽ BJP അവര് വോട്ട് ഷെയർ ശരിക്കും ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ആലപ്പി ശരിക്കും CPI, എന്റെ ഫാദർ ഒക്കെ CPI ആണ്. അപ്പൊ ശരിക്കും CPI കോട്ടയാണ് ആലപ്പി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാം കൊയർ തൊഴിലാളികള് തൊഴിലാളി മേഖലയിലുള്ള ആൾക്കാരാണ് കൂടുതൽ. അവിടെയും ശോഭാ സുരേന്ദ്രനൊക്കെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നാണ് ശരി മെയിൻ ആയിട്ട് മനസ്സിലാക്കിയത്. വേറെ ഒന്നുമില്ല. ഇപ്പൊ ഞാനിപ്പിന് കോൺഗ്രസിന് ഇത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അതെ അതെ റഫീഖ്, റഫീഖ് വെയിറ്റ് ചെയ്യൂ കേട്ടോ, സംസാരിച്ചു വിളിക്കാം. പറയൂ. ഈ പറഞ്ഞ ശരിക്കും പറഞ്ഞൊരു വേറൊരു കാര്യമുണ്ട്. ചെറിയ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിപക്ഷം വരുമ്പോഴേക്കും മറ്റുള്ള മറ്റേ ഭരണപക്ഷം കുറച്ചും കൂടെ അലേർട്ടായിട്ട് നല്ല രീതിയിൽ പറഞ്ഞു മുമ്പോട്ട് പോകും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തെന്നാല് നമുക്ക് എല്ലാ സിറ്റിസൻസിനും അതൊരു മറ്റേ പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ഓക്കെ, അപ്പൊ എന്തായാലും സുശാന്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയതിന് നന്ദി. നമുക്ക് വീണ്ടും കാണാം, അടുത്ത ആളിലേക്ക് പോട്ടെ. താങ്ക്സ് ഫോർ ജോയിനിങ് മീ. ഓ യെസ്, താങ്ക് യു. റഫീഖ് പറയും. റഫീഖ് മ്യൂട്ട് ആണ്. മുഹമ്മദ് ഷഫീഖ് ജോയിൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഡിവൈസ് കണക്റ്റഡ് അല്ല. ഡിവൈസ് കണക്ട് ചെയ്താലേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. റഫീഖ് സംസാരിക്കൂ. റഫീഖ് കൊടിയടക്ക, കൊടിയടക്ക കേൾക്കാവോ റഫീഖ്? ഓക്കെ, ബാദുഷ കേൾക്കാമോ? യാ ബാദുഷ പറയൂ. ആദ്യമേ തന്നെ ഒരു വെൽക്കം ഞാൻ അങ്ങ് പറഞ്ഞേക്കാം. നമ്മളുടെ എല്ലാ കമന്റിലും കാണാറുണ്ട് താങ്ക് യു എന്നിടുന്നത്. ഇതുവരെ നമ്മൾ വെൽക്കം പറയാൻ പറ്റാറില്ല, അപ്പൊ ഇപ്പൊ നേരെ അങ്ങ് പറയാണ്. ഓക്കെ, യെസ് പറയൂ, എന്താണ് അഭിപ്രായങ്ങള്, വിശേഷങ്ങള്? അഭിപ്രായം നല്ല അഭിപ്രായമാണ്. നമ്മൾ ഒരു തവണ മീറ്റ് ചെയ്തിട്ടുണ്ട് എസ്എംസ് ലിറ്റ്മസിൽ. ഓ ജസീം, നൈസ് ടു മീറ്റ് യു. യെസ് ജസീം, പുതിയ എന്റെ ഫാനുകള് തിന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഓക്കെ, അതെ അതെ, നല്ല കാര്യല്ലേ, ഇത് വളരണല്ലോ. അല്ലെങ്കിൽ കൊറേ കഴിയുമ്പോ നിങ്ങക്ക് നമ്മളെയൊക്കെ മടുത്തു പോ. അല്ലെങ്കിൽ പ്രവീൺ പെട്ടെന്ന് ലീവ് ചെയ്യണം. അടുത്ത ആളിലേക്ക് പോവാലോ അല്ലേ. യാ താങ്ക് യു സോ മച്ച്, വീണ്ടും കാണാം. ഓക്കെ, യെസ് ബൈ. ആ പിന്നെ റഫീഖ് കേൾക്കാമോ? ഇല്ലെങ്കിൽ PKS സംസാരിക്ക. PKS സംസാരിച്ചോളൂ. നമസ്കാരം ബ്രോ.
ആ പറയൂ പികേസ്, രണ്ടുപേരുണ്ട്, ജസീമും ഉണ്ട് കേട്ടാ. ആ മനസ്സിലായി. ഓക്കെ പറയൂ. എന്നാ മനസ്സിലാക്കി കാണും അല്ലേ? മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞ. ആ ഓക്കെ. എന്നാ നമ്മളിപ്പോ ഇലക്ഷന് എങ്ങനെയാ റിസൾട്ട്, എങ്ങനെയാ എക്സ്പെക്ട് ചെയ്തതാണോ അൺഎക്സ്പെക്ടഡ് ആണോ? ഞാൻ പറഞ്ഞല്ലോ എന്റെ ഏറ്റവും വലിയ സമാധാനം ഇവിടെ ഒരു ഭൂരിപക്ഷം ഉണ്ടായി എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഒരു മൃഗീയ ഭൂരിപക്ഷം ഒരിക്കലും ബി ജെ പിക്ക് കിട്ടരുത് എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഒരു സഖ്യം ആയിട്ട് വരണം എന്ന് തന്നെയാണ്, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ വോട്ടിംഗ് മെഷീൻ രക്ഷപ്പെട്ടു, അത് രണ്ടും എന്റെ ഏറ്റവും വലിയ ആശ്വാസം. ഞാനതാ പറയാ, ഇപ്രാവശ്യം ജയിച്ചത് ശരിക്കും എന്നാലും യുവന്മാര് നന്നാവില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്ത ഇലക്ഷന് ഇവര് വീണ്ടും പൊക്കി പിടിച്ചവന് വരും, ഇ വി എം ഹാക്ക് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു വൈഫൈ കണക്ഷൻ അതിന് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് കാര്യമില്ല. അല്ല മെയിനായിട്ട് ഇപ്പൊ നമ്മള് കഴിഞ്ഞ ഇലക്ഷനില് ഇവർക്ക് ബി ജെ പിക്ക് 37.8% വോട്ട് ഉണ്ടായിരുന്നു, വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വോട്ട് ഷെയറിലൊന്നും വലിയ മെയിൻ വീഴ്ച ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാല് ഇതുവരുടെ ഓപ്പോസിഷൻ പാർട്ടിയുടെ അലയൻസ് ആണ് ഇതില് കളിച്ചത്. ശരിക്കും പറഞ്ഞാല് അവര് കറക്റ്റ് കാസ്റ്റ് റിലീജിയസ് ആയിട്ടുള്ളത്, പിന്നെ അവരുടേതായിട്ടുള്ള റീജിയണൽ പാർട്ടീസിന്റെ കംപ്ലീറ്റ് ഒരു ഒരു കോർഡിനേഷൻ ആണത്. അത് എക്സാക്ട് ആയിട്ട് അവര് അവരുടെ ആൾക്കാർ അവിടെ പ്ലേസ് ചെയ്തു. ബി ജെ പിയുടെ പ്രശ്നം, ബി ജെ പി ഇതിൽ അവർ കുറച്ച് ഓവർ കോൺഫിഡൻസ് ആയിട്ട് അവര് മിസ്പ്രഡിക്ട് ചെയ്തു. നിങ്ങൾ എനിക്ക് മധ്യപ്രദേശ് തോന്നണം, ഒരു ഒരു നോട്ടയ്ക്കാണ് സെക്കൻഡ് പ്ലേസ്. ബി ജെ പി കാൻഡിഡേറ്റ് ജയിച്ചു, പക്ഷെ നോട്ടയ്ക്കാണ് അവിടെ സെക്കൻഡ് പ്ലേസ്. ശരിക്കും ബി ജെ പിയുടെ ഇലക്ഷൻ വർക്ക് ചെയ്തവർ ഇതായിരിക്കും ചിലപ്പോൾ പ്രെഡിക്ട് ചെയ്ത്. അവർ വിചാരിച്ചിരിക്കും നമ്മള്, അതായത് ഇന്ത്യൻസ് മോസ്റ്റ്ലി ഇങ്ങനെ വിചാരിക്കും. കാരണം ഈ ഇത്രയും കറപ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അവരെ റിജക്ട് ചെയ്യുമെന്നാണ് അവർ പ്രെഡിക്ട് ചെയ്ത്. പക്ഷേ അങ്ങനെ അല്ലല്ലോ, കാരണം അങ്ങനെ വിചാരിക്കുന്നത് ചിലപ്പം ഒരു ഒരു മൈനർ പെർസെൻറ്റേജ് ആയിരിക്കും, മേ ബി ഒരു ലെസ് ദാൻ ഒരു സേ ഒരു 15-25% ആയിരിക്കും അങ്ങനെ വിചാരിക്കുക. എന്നാൽ നമ്മൾ മെയിൻ ആയിട്ട് ഇപ്പൊ റിമോട്ട് ഏരിയാസ് ആവട്ടെ അല്ലെന്നുണ്ടെങ്കിൽ റീജിയണൽ പാർട്ടീസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അവരുടെ ആൾക്കാർ അവരുടെ കാൻഡിഡേറ്റ് ആരാണോ എന്നാ ഉറപ്പായിട്ട് അവർക്ക് ഒരു വോട്ട് ചെയ്യത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അവർ കാൽക്കുലേറ്റ് ചെയ്യാൻ മിസ്സാക്കിയത്. എന്നിട്ട് പിന്നെ അവരുടെ കുറച്ച് ഓവർ കോൺഫിഡൻസ് ഈ പ്രാവശ്യം സംസാരിച്ചതൊക്കെ കുറച്ച്, കാരണം ഇന്റർനാഷണൽ മീഡിയാസ് തന്നെ അത്രയും രീതിക്കാണ് റിപ്പോർട്ട് ചെയ്തത്. സ്പെഷ്യലി അവരുടെ വർഗീയമായിട്ടുള്ള, ഓക്കെ അവര് അവരുടെ തോട്ട് സംസാരിച്ചോട്ടെ, പക്ഷെ മേ ബി ഇലക്ഷന് വേണ്ടിട്ട് അവര് സംസാരിച്ചു. എന്നാലും ഓക്കെ ഇറ്റ് വാസ് നോട്ട് ഗുഡ്. കാരണം അവര് റെപ്രസെന്റ് ചെയ്യുന്നത് കൺട്രി, ഒരു കൺട്രി ആണ്, ഒരു റിലീജിയനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു റീജിയണൽ ഏരിയ അല്ല അവർ റെപ്രസെന്റ് ചെയ്യുന്നത്. എന്റെ കൺട്രി അത് നമ്മള് സെക്യൂർ ആയിട്ടുള്ള ഒരു കൺട്രി ആണ്, അങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഉള്ള ടോക്കുകളാണ് എനിക്ക് വേണം. അങ്ങനെ പക്ഷെ വലിയ ചേഞ്ചസ് ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല, ഒരു ഒരു മൈനർ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവാൻ ആ ഒരു സ്പീച്ചും കൂടി കാരണം. പക്ഷെ മേജർ ഇമ്പാക്ട് ഈ അലയൻസ് ആണ്. ഇവൻ ഒരു ഒരു കാര്യം ചോദിക്കാണ്, ഇപ്പൊ പറഞ്ഞല്ലോ വോട്ടിംഗ് മെഷീന്റെ കാര്യം. ഇപ്പൊ പോളിംഗ് ശതമാനം ഒരു പരിധിവരെ കുറഞ്ഞതിന്റെ കാരണവും ഈ വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് ഇതേ പ്രതിപക്ഷം പറഞ്ഞു പരത്തിയ കാര്യങ്ങളായിക്കൂടെ. മനസ്സിലായല്ലോ, വോട്ടിംഗ് ശതമാനം വോട്ടിംഗ് ശതമാനം കുറഞ്ഞതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? പോളിംഗ് ശതമാനം. പോളിംഗ് ശതമാനം ഇപ്പൊ ഇപ്പൊ ഈ സെയിം ഇഷ്യൂ തമിഴ്നാടില് കോയമ്പത്തൂരില് അണ്ണാമലൈ എന്ന് പറഞ്ഞിട്ട് ബി ജെ പി പ്രസിഡന്റ് ഇല്ലേ, പുള്ളി ഇലക്ഷൻ കഴിഞ്ഞിട്ട് വിത്തിൻ എ ഹവറിലാണ് പുള്ളി പറഞ്ഞത് കോയമ്പത്തൂരില് നിയർലി 1 lakh വോട്ടേഴ്സിന്റെ പേര് തന്നെ ലിസ്റ്റിലില്ലെന്ന്. അപ്പൊ ഇത് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പേരുകളില്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ വോട്ടിംഗ് മെഷീന്റെ കാര്യം വെച്ചാൽ ഇത് ചിലപ്പോ ഇലക്ഷൻ കമ്മീഷന്റെ അവര് റിപ്പോർട്ട് തയ്യാറാക്കിയതിലോ അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഇഷ്യൂ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വോട്ടിംഗ് മെഷീൻ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? വോട്ടിംഗ് മെഷീൻ റിപ്പയർ ആയി അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതിന്റെ മെമ്മറി ഫുള്ളായി, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? അതോ പേര് ലിസ്റ്റ് മിസ്സായി? അല്ല ഞാൻ പറയുന്ന കാര്യമല്ല ഇത്, പ്രതിപക്ഷം പറയുന്ന കാര്യം ഹാക്കിംഗ്. പ്രതിപക്ഷം പറയുമല്ലോ അതിന്റെ അകത്ത് മെമ്മറി കാർഡ് ഇട്ട് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നില്ല അവര് പറഞ്ഞ ഊളകള്. അവർക്കുള്ള ബോധം അത്രക്കുള്ള ഇതേ ഒന്ന് വേണ്ട. ഈ ഒരു പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റ് ആണ്, ഒരു അവര് ഓപ്പോസിഷൻ പാർട്ടിയിൽ ഒരു 5-6 ഉണ്ടല്ലോ. ഈവൻ പപ്പു, ഐ മീൻ സോറി, രാഹുൽ ഗാന്ധി ഇൻക്ലൂഡിംഗ് രാഹുൽ ഗാന്ധി ഏകദേശം ഒരു 4-5 പ്രൈം മിനിസ്റ്റർ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പം അവന്മാരെല്ലാരും പറഞ്ഞ കാര്യമാണ് ഒന്ന് വേണ്ട. ഐ ഐ ടി അലുമിനിയായ നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ തന്നെ പറഞ്ഞു, പക്ഷെ പുള്ളി മാപ്പ് പറഞ്ഞത് വേറെ കാര്യം. ബട്ട് സ്റ്റിൽ അവർ പറയുന്നത് അവർക്ക് പറയാലോ, എന്തും പറയാലോ.
അതെ. എനിവേ, എന്തായാലും അഭിപ്രായം രേഖപ്പെടുത്തിയതിന് നന്ദി. ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, അടുത്ത ആളേക്ക് പോകേണ്ടതായതുകൊണ്ട്. ഓക്കെ, എന്തായാലും കാര്യങ്ങള് വീണ്ടും നിരീക്ഷണങ്ങൾ തുടരാം. ശരി, വീണ്ടും ജോയിൻ ചെയ്യാം സൗകര്യമുള്ളപ്പോൾ. ഓക്കെ ഓക്കെ, യാ ബൈ, ടേക്ക് കെയർ. ആനന്ദ്, കേൾക്കാവോ? യെസ്, നമസ്കാരം, കേൾക്കാം. ആ നമസ്കാരം, നമസ്കാരം, ഡബിൾ നമസ്കാരം. കുറേയായി, ഇപ്പോ കുറച്ചായിട്ടേ ഉള്ളൂ ഞാൻ ചാനലിന്റെ ഒരു ഇതായിട്ട്, സബ്സ്ക്രൈബർ ആയിട്ട്. പക്ഷെ കുറേയായി നിങ്ങളോട് ഇത്ര നാളും ഏതോ ഒരു വീഡിയോ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ മീൻസ് കണ്ടങ്ങനെ വന്ന് ഒരു ലിങ്ക് കിട്ടിയതാണ് നിങ്ങളെ. പിന്നെ കണ്ടു നോക്കുമ്പോ കുറെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്ന ഫാക്റ്റ് ആണെന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിച്ച നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് സംസാരിക്കാൻ ഒരു, അതെ ശരിക്കും വൈകിയത് വളരെ മോശമായിരുന്നു. പിന്നെ കുറെ വീഡിയോസ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. പിന്നെ നിങ്ങളുടെ ഒരു കൊല്ലം മുന്നേ വീഡിയോകളൊക്കെ എടുത്ത് നോക്കി ഒക്കെ കണ്ടപ്പോഴാണ് ആ പറയുന്നത് ഫാക്റ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ പിന്നെ സംസാരിക്കുന്ന ഒരുപാടായി വിചാരിക്കുന്നു. ഇപ്പൊ ഒരു ചാൻസ് തന്നത് വളരെ നന്ദി. ഈ ഇലക്ഷൻ സന്തോഷം വളരെ നിങ്ങളെ ആ ഈ ഇലക്ഷൻ ഇപ്പൊ ഈ പറഞ്ഞ പ്രവീൺ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങള് കറക്റ്റ് ആയിട്ട് തന്നെയാണ്. അതിൽ പ്രത്യേകിച്ചൊരു സെപ്പറേറ്റ് ആയിട്ടൊരു അഭിപ്രായം ഒന്നും പറയാനില്ല. ഇപ്പൊ ഞാൻ എന്തായാലും നിങ്ങളോട് ഇലക്ഷനേക്കാൾ ഉപരി നിങ്ങളുമായിട്ടും ഈ പുള്ളിന്റെ പേരെന്തായിരുന്നു, ജസീം ഭായി ആയിട്ടും ഒന്ന് ആ ജസീം, യെസ്, അപ്പൊ ഒന്ന് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. അതിനൊരു ചാൻസ് തന്നൊരു വളരെ നന്ദി. നമ്മൾ സപ്പോർട്ടറായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും. താങ്ക് യു. ഓ താങ്ക് യു. ഇടയ്ക്ക് ജോയിൻ ചെയ്യും. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പിന്നെന്താ, ഷുവർ ഷുവർ, എന്തായാലും ജോയിൻ ചെയ്യാം. ഓ ആയിക്കോട്ടെ, ഓക്കെ, താങ്ക് യു. ഓക്കെ ഓക്കെ, ബൈ. കെൻ പറയൂ. കെൻ എന്തുണ്ട്, ഹാപ്പി ആണോ? അതെ അതെ, അതുകൊണ്ടാണല്ലോ ബ്ലാക്ക് ഇട്ടിരിക്കുന്നത്. അല്ലെ, എന്തായാലും ഇന്ന് ഇന്നിപ്പം ബി ജെ പി ആണെങ്കിലും ശരി കോൺഗ്രസ് ആണെങ്കിലും ശരി ഹാപ്പി ഡേ ആണെന്നാണ് എന്റെ അഭിപ്രായം. രണ്ടുപേർക്കും ഇത് ഹാപ്പി ഹാപ്പി ഡേ ആണ്. വിഷമമുള്ളത് ചോദന ശത്രുത്തോട് കുറച്ച് വിഷമമുള്ള കേസാണ്. സത്യത്തിൽ അവരാണ് ഏറ്റവും സന്തോഷത്തില്, കാരണം അവർക്ക് ഈനാമ്പേച്ചിയും മറ്റേ മരപ്പെട്ടിയൊന്നും തേടി പോകേണ്ടി വന്നില്ല ചിഹ്നങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ഏറ്റവും വലിയ സന്തോഷം അവർക്കാണ്. ബാക്കിയുള്ളവരൊക്കെ സീറ്റ് കിട്ടി, മന്ത്രിസഭ ഉണ്ടാക്കി എന്നൊക്കെയുള്ള സന്തോഷമാണ് അവര് പങ്കുവെക്കുന്നത്. കഷ്ടപ്പെടുമ്പോഴത്തേക്കും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തു എന്ന് പറയുന്നത്, സ്റ്റാറ്റസ് ക്വോ മെയിൻറ്റെയിൻ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയായിരുന്നു, അപ്പൊ അടുത്ത പ്രാവശ്യത്തെ നിയമസഭ ഇലക്ഷനും നമ്മൾ തന്നെ കേറും. അതാണ് ഇവിടെ എന്തായാലും നൈസ് ഡേ ഫോർ ഡെമോക്രസി. അറ്റ് ദി എൻഡ് ഓഫ് ദ ഡേ നമ്മള് ഒരു കറപ്ഷന് എന്തായാലും ഇന്ത്യക്ക് ഒരു പരിധിയുണ്ട്. എന്തായാലും അറ്റ് ദി എൻഡ് ഓഫ് ദ ഡേ പീപ്പിൾ വിൽ ഡിസൈഡ് എന്നുള്ള ഒരു വിശ്വാസം എന്തായാലും എല്ലാവർക്കും വന്ന് കാണണം ഇതില്ലെങ്കിലും. പക്ഷെ അരിപ്പ, എനിക്ക് ഒരു കേസ് പറയാനുള്ളത്, ഈ നമ്മുടെ റിച്ചർഡ് ഡോക്കിൻസും അയാൻ ഹെർസിയലി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ഉണ്ട് 1 hour. അത് പറ്റുവെച്ചാ ഒന്ന് കാണട്ടെ. നൈസ്, അതായത് ഈ കൾച്ചറൽ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞു അയൻ ഹെർസിയലി ഇപ്പം എത്തീസം മാറി ക്രിസ്ത്യാനിറ്റി ആണ് ഇപ്പം നമ്മൾ പോകേണ്ട വഴി എന്ന് പറയുന്നു. അപ്പം റിച്ചാർഡ് ഡോക്കിൻസ് അതൊന്നും അല്ല, ഞാൻ കൾച്ചറൽ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ എത്തീസം തന്നെയാണ് വേണ്ടത്. നൈസ് ഒരു കോൺവെർസേഷൻ, അത് പറ്റി കണ്ടിട്ടൊന്ന് റിയാക്ട്. ഞാൻ കണ്ടിട്ടുന്നു, മുഴുവൻ കണ്ടില്ല. താങ്കൾ അതിന്റെ ലിങ്ക് കിട്ടുമെങ്കിൽ ഒന്ന് ഇട്ടാൽ ബാക്കിയുള്ള ആളുകൾക്ക് കൂടി കാണാം. ഞാൻ ടെലിഗ്രാമിലിടാം, ടെലിഗ്രാമിലിടാം. പറ്റുമെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ ഇട്ടോളൂ. പിന്നെ അതിനെ പറ്റി ഒരു റിയാക്ഷൻ തീർച്ചയായും. അതില് ഈ നമ്മുടെ ഇപ്പോഴത്തെ ഒരു മോറൽ വോയിഡ് ഉണ്ട് എല്ലാ പൊതുജനങ്ങൾക്കും വളർന്നു വരുന്ന ആൾക്കാർക്കും. അപ്പൊ ആ മോറൽ വോയിഡ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ റാഷണൽ മോറലിസ്റ്റിക് പെർസ്പെക്റ്റീവ് പറ്റുന്നില്ല, തികയുന്നില്ല എന്നുള്ളതാണ് അയാൻ ഹെർസിയലിയുടെ പോയിന്റ്. അപ്പം അതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞേ കൊള്ളായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഓക്കെ, താങ്ക് യു സോ മച്ച് ജോയിൻ ചെയ്തതിന്. ഹാപ്പി ഡേ, ഹാപ്പി ഡേ ഫോർ ഡെമോക്രസി. യാ, ഹാപ്പി ഡേ. ഓക്കെ, യാ, അടുത്തത് ആരാ ജോയിൻ ചെയ്തത്? ശ്രീജിത്ത് ആണോ? ശ്രീജിത്ത്, നമസ്കാരം. നമസ്കാരം, ജസീം ഉണ്ട് കേട്ടോ, രണ്ടുപേരുണ്ട് ഇവിടെ. എനിക്കിതിൽ പറയാനുള്ളത്, ആരും നോട്ടീസ് ചെയ്യാത്ത ഒരു ഒരു പോയിന്റ് ആണ്. അതായത് ഇത് എന്റെ ഒരു നിരീക്ഷണമാണ്, അത് വേണമെങ്കിൽ ആർക്കു വേണമെങ്കിലും അത് ഇതാവാം, അത് എന്താ പറയാ, വെല്ലുവിളിക്കാം, കുഴപ്പമില്ല. അതായത് ഈ ഇലക്ഷൻ, ഇപ്പൊ ഈ ഇലക്ഷന്റെ വോട്ടിംഗ് പെർസെന്റേജ് കണ്ടമാനം കുറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് എത്ര ആൾക്കാർ ഇത് നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. യങ്സ്റ്റേഴ്സ് ആണ് കണ്ടമാനം ഇലക്ഷന് വോട്ട് ചെയ്യാതിരുന്നിട്ടുള്ളത്, അത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതായത് ഇന്ത്യൻ യൂത്തിന് ഈ വക കാര്യങ്ങളിലുള്ള താല്പര്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണത്. അവർക്ക് ഈ പറയുന്ന മാതിരി ഡെമോക്രസി, അതേമാതിരി തന്നെ ഉത്സവം, ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, തൊഴിൽ വേണം, മാന്യമായിട്ട് ജീവിക്കണം, നല്ല ജീവിത സാഹചര്യങ്ങൾ വേണം, നല്ല റോഡുകൾ വേണം, സമാധാനപരമായിട്ട് ജീവിക്കണം, ഇതാണ് അവരുടെ പ്രശ്നം. ഇത് മനസ്സിലാക്കാതെ ഇനി ഒരു പാർട്ടിക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിന്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു സൈൻ അത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി ഈ രാമക്ഷേത്രമോ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടു നടന്നുകൊണ്ട് ഇനി കാര്യം നടക്കില്ല. അവര് പറയുന്നത് ഇനി ജാതി മതം കൊണ്ടു നടന്നുകൊണ്ട് നമ്മുടെ വയറു നിറയില്ലേ, നമുക്ക് നല്ല ജീവിതം കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയിട്ട് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത്, എത്ര മനോഹരമായിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ ഇവർ കാണുകയാണ്. അതുകൊണ്ട് ഇവർ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ അവർ വെല്ലുവിളിച്ചു തുടങ്ങി. പിന്നെ ഈ സോഷ്യലിസം കാലത്ത് ജനിച്ച കുറെ വയസ്സായിട്ടുള്ള ആൾക്കാർ ഇരുന്നിട്ട് ഇപ്പോഴും സോഷ്യലിസം പ്രസംഗിച്ചിരിക്കുന്നവരോട് ഇവർക്ക് താല്പര്യമില്ല. ഇവർ പറയുന്നത് നമുക്ക് ആദ്യം തൊഴിൽ തരൂ, നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കൂ, എന്നാൽ മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ഇതിന് താല്പര്യമില്ല. അതേമാതിരി തന്നെ ഇവിടുന്ന് ജയിച്ചൊരു പോക്ക് പോവും, പിന്നെ വരുന്നത് അടുത്ത ഇലക്ഷനാ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാർക്ക് മടുത്തു. ഇപ്പൊ പഴയ മാതിരിയൊന്നുമല്ല ഇത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവരെന്താ വെച്ചാൽ, ഇവർ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറഞ്ഞ വരാ, അത് അവരങ്ങ് ചെയ്തോളും എന്നുള്ള നിലയ്ക്ക. അത് അതിനുള്ള നല്ല ഒന്നാന്തര ഒരു മറുപടിയാണ്. പല മണ്ഡലങ്ങളും ശ്രദ്ധിച്ചുണ്ടോ എന്നറിയില്ല, വെറും 55%, 56% ഇതൊക്കെയാണ് വോട്ട് വന്നിട്ടുള്ളത്. യങ്സ്റ്റേഴ്സിന്റെ അഭാവമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഇനി പലസ്തീനിലും സംഭവിക്കും. അത് ആരിഫ് ഭായി നോട്ട് ചെയ്ത് വെച്ചോളും. കാരണം എന്താ വെച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ പാകിസ്ഥാനിലത്തെ ആ ഒരു മൗലവി ഇരുന്ന് കരയുന്ന ഒരു വീഡിയോ വന്നിട്ടിരുന്നല്ലോ, അവിടെ ഒരു 400,000 എത്തീസ്റ്റുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് തന്നെ നോക്കിക്കൊള്ളു, ഒരു 10 വർഷത്തിനുള്ളിൽ അവിടുത്തെ ജനങ്ങളൊക്കെ കൂടിയിട്ട് ഈ ഹമാസിനെ എടുത്ത് വലിച്ചു പുറത്ത് കയറി. അവർ പറയും ഞങ്ങൾക്ക് നല്ല ജീവിത സാഹചര്യം വേണ്ട, മതം പുഴുകി തിന്ന വിശപ്പുമാറില്ല എന്ന്. അവിടെ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനിയും ഈ രാമക്ഷേത്രം പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല, ഇത് ചെലവാവില്ല. അതായത് യങ്സ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ പ്രസന്റ്ലി അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാത്തോടത്തോളം കാലം ഒരു പാർട്ടി ഇവിടെ ജയിക്കാൻ പോകുന്നില്ല. അതിലെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ഹലോ ശ്രീജിത്ത്, ബ്രേക്ക് ആയി കേട്ടോ വോയിസ്. ഓക്കെ, നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. അർക്കേഷ്, വരുന്ന ഇലക്ഷനുകളിൽ വോട്ടിംഗ് പെർസെന്റേജ് കുറഞ്ഞു വരിക തന്നെയുള്ളൂ. ഓക്കെ, ഓക്കെ, എന്തായാലും താങ്കളുടെ വോയിസ് ഇടയ്ക്ക് കട്ട് ആയി, എന്നാലും കുഴപ്പമില്ല, കാര്യം നമുക്ക് മനസ്സിലായി. നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. വളരെ നന്ദി ജോയിൻ ചെയ്തതിന്. താങ്ക് യു. ഓക്കെ, ബൈ. അർക്കേഷ് കേൾക്കാവോ? എന്റെ ഇൻസ്റ്റാഗ്രാം കാമുകനാണ്. ഹലോ, യെസ്, പറയൂ അർക്കേഷ്. ഇറ്റ്സ് അർക്കേഷ്. Yeah, my Malayalam is a bit bad, so I'll speak in English. Oh yeah, fine. Oh, Malayali alle. Okay. So, I don't know, I'm very devastated because I'm a BJP supporter. Okay. Adhenikku ariyalo. I'm like, am I audible? Yeah, perfect. Loud and clear. Hello? Oh, okay, okay. Yeah. So, I don't know, maybe this time, you know, they didn't have much to, you know, they didn't have a great agenda. That's what I believe. Because when they won in 2014, they had an agenda that, you know, I am like, I still remember the ads during those days. There was one cricket ad, and there was even 2014 T20 World Cup going on that time. So there was one bowler who would bowl and then he would appeal for an LBW, but then the umpire would say no. Then he would offer him some more money, like he would offer him some money, the umpire would still say no, and the umpire would say no corruption and something like that, Abki Bar Modi Sarkar. And that time, you know, like if you remember when UPA2 was there, they had a lot of these scams and stuff, and people were really fed up of corruption. And people saw that Gujarat model and how Gujarat has transformed. So maybe that's what helped him during that time. And then in 2019, after doing the Balakot airstrikes, that completely propelled them. Okay, and that I think that, you know, it showed that, you know, like, see, it was not like 2611 attacks where we kind of, you know, we were just scared that, oh, what will Pakistan do? We should not attack them. They're having nuclear bombs. No, we were brave enough to give it back to them. But this time, I think there was nothing like that. Even after doing this Ram Mandir thing, right? Even BJP also, I don't know if it is, if they missed out on that thing or were they compelled to not do it, because they could have easily been like, you know, see, we built the Ram Mandir and all that stuff. Maybe some of the Karyakartas have said that, but if you see the top
BJP members, they have always said that, you know, this is a matter of religion, we will not use it. So, okay, so I don't know, like what I have noticed is that So do you mean to say that you were saying something, BJP moved from this development goals and agenda towards more into religion and communalism? Is that what you are saying? And they failed in showcasing what exactly their development goals are? No, I think their development goals speaks for themselves. That's what they believed. Because they didn't want to, you know, go away from their core voters, which is the Hindutva voters. Oh, okay. So they just wanted to add new people in. And that's actually a good thing. Like, even I'm not a very big Hindutva guy. But when they're saying that, you know, like Hindutva is, we don't see castes and all those things. So I'm like, okay, that's a good thing. And that, you know, kind of unifies all the Hindus in that sense, where you are not like, you know, there is no caste, just Hindu. So that's a good thing in one way. But I don't know, I'm actually very surprised at UP's result. Because I thought UP was a done deal. Why? Because, you know, like Yogi ended the Gunda Raj over there. And then they even did some good development over there. They brought in many expressways. And even they even completed Ram Mandir. So I thought like UP was a done deal. I am actually very, very surprised that it didn't turn out like that. Even BJP was thinking the same way. No surprise. Yeah. Yeah. Okay. But anyway, okay, they have gained in places that they don't gain. Yeah. Yeah. Anyway, this is also giving good hopes to the whole of the nation with regards to uplifting true democratic spirit and saving the parliament by adding an opposition, because that was not there so far. Yeah, actually, so that is true. So this is an internal checking mechanism, a kind of biofeedback, and that is going to work in the future. So let's see how it goes. In the next term, BJP can perform better. Let's hope that that way. Yeah, actually, I thought this one would be the term with the majority. From next time, I think probably Amit Shah would take over. From that time onwards, we would start having coalition government. Because, you know, like, we don't view Amit Shah as a mass leader. Okay, let's see. So that's what I was, that was my prediction. Yeah. So let's see what happens next time. Okay, thank you so much for being here. Okay, accepting the invitation. Thank you so much for giving me an opportunity. Yeah, okay. Thanks to you. Like, you are. Thank you. Came forward. Okay. So we'll see again. Okay. Take care. Sure. Bye. We'll catch you on Instagram. Take care. You too. Sure. Okay. Okay then. Bye. Okay. So, അടുത്തത് രാജനാണ്. രാജൻ പറയൂ. രാജൻ കേൾക്കാമോ? ഹലോ, കേൾക്കുന്നുണ്ടോ? യെസ്, പറയൂ. ഹായ് ആരിഫ് ഭായ്. ഹായ് ജാസിം. യാ, വെൽക്കം വെൽക്കം. ആക്ച്വലി നിങ്ങൾ ഹാപ്പി ആണോ ഈ റിസൾട്ടില്? ഞാൻ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. സ്റ്റിൽ ഇതൊരു ലൈക് കോലിഷൻ ഗവൺമെന്റ് ആവുമ്പോ ഇനിയിപ്പോ നായിഡുവിന്റെ പണക്കം മാറ്റാൻ നിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജെഡിയുന്റെ നിതീഷ് കുമാറിന്റെ ഇളക്കം മാറ്റാൻ നിൽക്കണം. ഡിസിഷൻ എടുക്കുമ്പോ 370 എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുമോ എനിക്ക് ഡൗട്ട് ഉണ്ട്. ലൈക്ക് വെറുതെ ഇങ്ങനെ പോണ ഒരു ഗവൺമെന്റ് ആയി പോകുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. ആക്ച്വലി ഇത് മാൻഡേറ്റ് അല്ലല്ലോ നമുക്ക്. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ് 370 എന്നുള്ളത്. അതുപോലെ എന്തെങ്കിലും ഡിസിഷൻ എടുക്കണമെങ്കിൽ ലൈക്ക് അങ്ങനെ ഒരു ഡിസിഷൻ, ഇതിപ്പോ BJP മാത്രല്ല, ഈവൻ കോൺഗ്രസ് വരികയാണെങ്കിലും അങ്ങനെ ഒറ്റയ്ക്ക് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അപ്പോഴൊരു ഇപ്പൊ കോൺഗ്രസിന് ഒരു കഴിഞ്ഞ 10 കൊല്ലം ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത് ഈ കോലീഷനുള്ള കൊണ്ടാണ്. ഏ രാജയുടെ സ്കാമ്. ഇതിലെന്താ കാര്യം എന്ന് വെച്ചാല്, ഇപ്പൊ BJP ഒറ്റയ്ക്ക് വന്നാലും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മള് ഭയന്നിരുന്ന പോലുള്ള ചില സംഗതികൾ ഈ ക്യാമ്പയിന്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിയപ്പോ മോദിയുടെ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, സോ ദാറ്റ് ഒരു ക്ലിയർ അലാം തന്നെയായിരുന്നു ഒരു ഘട്ടത്തിൽ. അത് നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ആ ഒരു മോഡിക്ക് ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സംഗതി, അതുപോലെ നമ്മള് ഒരു വളരെയധികം ഒരു ഒരു ആരോഗൻസ് അതിനകത്ത് കടന്നു വരുന്നുണ്ടായിരുന്നു എല്ലാത്തിനും.
മാൻഡേറ്റ് കൊണ്ട് തന്നെയാണ്, സത്യം തന്നെയാണ്. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞത് ഭയങ്കരമായിട്ട് ഭൂരിപക്ഷം കൊടുക്കണം എന്നല്ല, ഒരു 300 ഉള്ളിൽ തന്നെ. അതെ, സി എങ്ങനെ പോയാലും അതിനകത്ത് ബി ജെ പി ഒറ്റയ്ക്ക് ആവുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ടായിരുന്നതിൽ ഒരു വലിയ അവരുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. വലിയൊരു ചങ്ക് കഴിഞ്ഞു, പക്ഷേ ചെയ്തിട്ടില്ല. അല്ല, ഇനിയുള്ള സംഗതികൾക്ക് ഫാർമേഴ്സ് ബില്ലാണെങ്കിലും ശരി, ഇനിയിപ്പോ ഈ യൂണിഫോം സിവിൽ കോഡ് ആയാലും ശരി, ബുദ്ധിമുട്ടാണ് കൊണ്ടുവരാൻ, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇഫ് ഇൻ കേസ് അവർ കൊണ്ടുവന്നിട്ട് അവർക്ക് അത് സപ്പോർട്ടോടുകൂടി നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന് തൂഫാനായിക്കൂടെ? അല്ല, അത് അത് ഡീൽ ചെയ്യാനുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിനകത്ത് നയതന്ത്രം, അത് അറിയുന്ന ആളുകളും ആവണല്ലോ ഇതിനകത്ത് ഇരിക്കുന്നവര്. അല്ല, ഇനി പക്ഷെ ചിലപ്പോ ഉണ്ടാവാൻ ചാൻസ് ബി ജെ പി ആയതുകൊണ്ട് ഞാൻ പറയുന്നു, ഇനി കോൺഗ്രസ് പിളർന്ന് പോയേക്കാം. അതെ, ജസീം എന്താ ആഡ് ചെയ്യാൻ പറയുന്നത്? അല്ല, ഞാൻ പറയുന്നത് ഈ അതെ പ്രതിപക്ഷം വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പ്രതിപക്ഷം ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷം അവരുടെ അവരെടുക്കുന്ന നടപടികളുള്ള പ്രശ്നമാണ്. അവര് അവർക്ക് 200 സീറ്റ് കിട്ടി, അവർ നാളെ യു സി സി എതിർക്കുകയാണെങ്കിൽ അവർ വന്നോണ്ട് നമുക്ക് എന്താ ഗുണം? അതാണ് ഒരു പ്രശ്നം. പ്രതിപക്ഷം ഉണ്ടാവുന്നത് നല്ലതാണ്, പക്ഷെ ഇപ്പോ അമേരിക്കൻ കോൺഗ്രസിലൊക്കെ അവിടെ പ്രതിപക്ഷം ഉണ്ട്. അവിടെ പ്രതിപക്ഷം ഭരണപക്ഷത്തെ അക്കൗണ്ടബിൾ ആക്കുന്നുണ്ട് പല കാര്യങ്ങളും. അവിടുത്തെ നികുതി പണം എടുത്ത് അനാവശ്യമായിട്ടൊന്നും ബാക്കി രാജ്യങ്ങൾക്കൊക്കെ ഇപ്പൊ യുക്രൈന് പൈസ കൊടുക്കുന്ന പോലും അവർക്ക് ഇഷ്ടമല്ല, അവരതിനൊക്കെ തടയിടും. അപ്പൊ അതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി കൂടിയാണ് അവർ ചെയ്യുന്നത്, അവരുടെ വോട്ടർ ബേസിനാണെങ്കിലും. പക്ഷെ നമ്മുടെ പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ആളുകളുടെ പോലും ആവശ്യങ്ങളല്ല അവർ പലപ്പോഴും പറയുന്നത്. അവർ പലപ്പോഴും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കുറെ അന്ധവിശ്വാസങ്ങളാണ് പലപ്പോഴും പറയുന്നത്. അവര് ഈ ആളുകളുടെ ആവശ്യങ്ങൾ നോക്കിയിട്ട് പോലും അല്ല പ്രതികരിക്കുന്നത്, പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ചർച്ചകളാണ് അവർ എപ്പോഴും കൊണ്ടുവരുന്നത്. അതാണ് പ്രശ്നം. ഈ 200-203 സീറ്റ് കിട്ടിയിട്ട് ഇനി കോൺഗ്രസ് അവര് മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകൾ തിരുത്താൻ തയ്യാറാണെങ്കിൽ ഓക്കെ, നമുക്ക് പറയാം നല്ലൊരു പ്രതിപക്ഷമാണ് അത്, ഭരണപക്ഷത്തെ എന്താണ് സുഖമായിട്ട് സർക്കാരിന്റെ നടത്തിപ്പിനെ സഹായിക്കും എന്ന് പറയാം. മറ്റേത് എപ്പോഴും ധർണ ഇരിക്കുന്ന ഒരു പ്രതിപക്ഷമാണ്, എല്ലാ നല്ല നിയമങ്ങളെയും പരിഷ്കാരങ്ങളെയും ഒക്കെ റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ 203 സീറ്റോ 204 സീറ്റോ 250 സീറ്റോ കൊണ്ട് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ കൊണ്ട് നമുക്ക് കാര്യമൊന്നും ഇല്ല. അവർക്ക് ചിലപ്പോൾ വിശ്വസിച്ചിട്ട് പ്രതിപക്ഷം എന്ന് വെച്ചാൽ എപ്പോഴും എതിർത്തോണ്ടിരിക്കണം എന്നാണ് അവരുടെ വിചാരം. അല്ല, എന്തായാലും മുൻകാലങ്ങളിൽ ഇവര് അവതരിപ്പിച്ചിരുന്ന വിഷയങ്ങൾ, എതിർത്തിരുന്ന വിഷയങ്ങൾ പിന്നീട് ഇവര് വന്നിട്ട് നടപ്പിലാക്കുന്നത്, ഇരുകൂട്ടരും ചെയ്യുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ട് ആ ഒരു രീതി അധികം നാൾ ഓടില്ല എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങൾ പണ്ട് നമ്മളുടെ ആധാറിന്റെ വിഷയം വന്നപ്പോ നിങ്ങൾ ആദ്യം എതിർത്തു, എന്നിട്ട് നിങ്ങൾ വന്നിട്ട് അത് നടപ്പിലാക്കി. അതുപോലെ ജി എസ് ടിയുടെ കാര്യം, ജി എസ് ടിയുടെ കാര്യം വരുന്നു, ആദ്യം അതിനെ എതിർക്കുന്നു, എന്നിട്ട് ഇവര് വരുമ്പോ അതിനെ നടത്തുന്നു. അപ്പൊ ഇത് തിരിച്ചും വരാം. അപ്പൊ അത് അത് അങ്ങനെയുള്ള ചില കൗണ്ടർ ഇതിനകത്ത് വരാനുണ്ട്. ഇതൊന്നും മുന്നേ അധികം ഉണ്ടായിരുന്നില്ല ഇത്തരത്തിലുള്ള ഒരു പെട്ടെന്നുള്ള ചേഞ്ച്, ഷിഫ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങളുള്ളത് കൊണ്ട് എന്തായാലും നമ്മൾ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് എന്റെ ഇതിനകത്തുള്ള ഒരു കാഴ്ചപ്പാട്. കാരണം ഇതിനകത്ത് ഓപ്ഷൻസ് ഉണ്ട്. 2026 എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല വീണ്ടും. അതെ, ഈ രക്ഷപ്പെടാനാണെങ്കിൽ ഈ 5 വർഷത്തിന്റെ ഉള്ളിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ നാട് വിടുക, വേറെ വഴിയൊന്നുമില്ല. ഇത് ഇത് ഇതൊരു ഡു ഓർ ഡൈ 5 ഇയേഴ്സ് ആണ്. ഞാൻ ആക്ച്വലി പ്രാർത്ഥിച്ചിരുന്നു ഈ ലോക്സഭ ഇലക്ഷന് ഒരു LDF ഒരു 5-6 സീറ്റ് എങ്കിലും കിട്ടണേന്ന്. ഏത് ദൈവത്തോടെ പ്രാർത്ഥിച്ച? ഏത് കാർൽ മാർക്സ് മുത്തപ്പനോ ആരെങ്കിലും. നിങ്ങൾ അള്ളാവിനോട് പ്രാർത്ഥിക്കണം, എന്നാലേ കിട്ടുള്ളൂ. എന്നാ ശരി. ഇവര് അങ്ങനെ ഇവർക്ക് ഈ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ മിഷണറി അഗ്രസീവ് ആയിട്ട് പ്രവർത്തിക്കും. പിന്നെ ഇനിയിപ്പം രണ്ടു കൊല്ലമുണ്ടല്ലോ, ഇവരുടെ തള്ള് കേട്ട് നമ്മള് കെണി പോകും. നമ്മുടെ അവര് ജയിക്കും, അടുത്തോളം ജയിക്കും, ഇങ്ങനെ പോയി. ഓക്കെ, എന്തായാലും ആവട്ടെ, നമുക്ക് കാണാം അടുത്ത ആളിലേക്ക് ഒന്ന് പോട്ടെ. യാ, താങ്ക് യു സോ മച്ച് ഫോർ ജോയിനിങ്. ഓക്കെ, അഞ്ജലി പറയൂ, വെൽക്കം ബാക്ക്. യെസ്, കേൾക്കാം കേൾക്കാം. ഞാന് ഇതില് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്, പറഞ്ഞോളൂ.
നമ്മുടെ പ്രതിപക്ഷം ഇപ്പൊ ഒത്തിരി സ്ട്രോങ് ആണ്. അതുകൊണ്ട് യു സി സി പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജാതീയത ഒരു ഇപ്പോഴും നമ്മുടെ പല മനുഷ്യരുടെ മനസ്സിലുണ്ട്. അപ്പോ ബി ജെ പി ഇനി പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള എന്ന് വെച്ചാൽ ഈ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും ഈ ജാതീയത എന്നുള്ള പ്രശ്നം എങ്ങനെയെങ്കിലും അതൊന്ന് ദൂരീകരിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ കോൺഗ്രസ് പറഞ്ഞ പോലെ ഞങ്ങൾ ഇനി ജാതി സെൻസസ് എടുക്കാൻ പോവാണ് എന്നുള്ള പല കാര്യങ്ങളും പറഞ്ഞ് പിന്നെയും ജനങ്ങളെ തമ്മിൽ തെല്ലിക്കാനുള്ള പരമാവധി പരിശ്രമിക്കും. ബി ജെ പിക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രശ്നം തന്നെയായിരിക്കും. ഈ ഒരു 5 വർഷം വളരെ നിർണായകമായിരിക്കും. കൂടുതല് പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി അടുത്തൊരു ഇത് കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇക്കണക്കിന് പോവാണെങ്കിൽ തീർച്ചയായിട്ടും അതെ. ഇനിയിപ്പൊ യു സി സി നടപ്പിൽ വരുമോ എന്നുള്ള ഒരു സംശയം കൂടി ഉണ്ട്. ഇത്തിരി ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഈസി ആയിട്ട് കൊണ്ടുവരായിരുന്നു. യു സി സി വരുമായിരുന്നെങ്കിൽ നമ്മുടെ നാടിന് ഒത്തിരി ഗുണം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇനി അതിനൊരു എനിക്കറിയില്ല എങ്ങനെയായിരിക്കും. എന്തായാലും വരട്ടെ കാര്യങ്ങൾ. അതെ, പ്രതിപക്ഷം സ്ട്രോങ് ആയതുകൊണ്ട് ഇനിയിപ്പൊ ബഹളം, പ്രതിപക്ഷ ബഹളം, നിയമസഭയിൽ ബഹളം, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ മുൻകൂട്ടി കാണേണ്ടി വരും ബി ജെ പിക്ക്. അല്ല ഇതിപ്പോ നമ്മള് പറയുന്നത് ഇത് ഈ പ്രോസസ്സിന്റെ ഭാഗമാണ്, നമുക്കിത് ഫേസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോ അതില് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി കണ്ടെടുത്ത് പോവാന്നുള്ളതാണ്. അതെ, വേറെ വഴിയൊന്നുമില്ല. പിന്നെ യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യം എനിക്ക് തോന്നുന്നത് അവര് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞ് ഇറക്കാനുള്ള സാധ്യത കുറയും. അവര് അതിനകത്തുള്ള ഓരോരോ സാധനങ്ങളായിട്ട് ഇറക്കാനുള്ള സാധ്യതയാണ് ഇനി എന്റെ മുന്നിൽ ഞാൻ കാണുന്നത്. മീൻസ് ഒരു സാധ്യതയായിട്ട് അതാവുമ്പോൾ വലിയ എതിർപ്പുണ്ടാവില്ല. ഇപ്പൊ സ്വത്തവകാശത്തെ സംബന്ധിച്ചിട്ടുള്ള വിഷയം അത് ആദ്യം പരിഹരിക്കുക, അങ്ങനെ ഓരോന്നോരോന്നായിട്ട്. അപ്പൊ സംഗതി അതിന്റെ ഔട്ട്കം ഒന്നു തന്നെയാണ്. ഇസ്ലാം മതത്തിൽ എന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു അവസ്ഥ ഞാൻ എന്റെ കൺമുന്നിയുടെ നേരിൽ കണ്ടതാണ്. അവള് അവളുടെ ഹസ്ബൻഡ് മരിച്ചു, പക്ഷെ അവളുടെ ഹസ്ബൻഡിന്റെ ഉപ്പയും അമ്മയും ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ഒരവസ്ഥയിൽ അവള് കുട്ടികളുമായിട്ട് എത്രയോ ദിവസം യുദ്ധ കാലഘട്ടമില്ലേ, അത് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് അവളെ വീട്ടിലേക്ക് ഇറക്കി വിട്ടു, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് അങ്ങനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു നിലനിൽക്കുന്നുണ്ട്. അതിപ്പോ നമ്മളുടെ ഈ ഷെഫ് നൌഷാദ് എന്ന് പറഞ്ഞൊരു ഒരാളെ കുറിച്ച് കേട്ട് കാണും. ഭയങ്കര ഒരു ഷെഫ്, ടി വി പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്ന ഒരു ആള്. അപ്പൊ ആള് മരിച്ചപ്പോ ആളുടെ മകൾ ഇതേപോലെ പരാതിയായിട്ട് വരികയും അത് വലിയ ചർച്ചാ വിഷയമൊക്കെ ആയിരുന്നു. കാരണം ആളുടെ സ്വത്ത് മുഴുവൻ ഈ നൌഷാദിന്റെ വീട്ടുകാർ അടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ, ഭാര്യയ്ക്കും കുട്ടിക്കും കൊടുക്കാതെ. കാരണം ഒരു പെൺകുട്ടിയും ഒരു ഉമ്മയും മാത്രമാണുള്ളത്. അപ്പോൾ ഇതുള്ള വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കേജായിട്ട് ഇറക്കിയില്ലെങ്കിലും അതിനകത്ത് അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ അതിന് ഓരോന്നോരോന്നായിട്ട് നിയമം നിർമ്മിച്ച് വന്നാലും മതി, സംഗതി ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ അതാണ് കാണുന്നത്. ജസീം എന്തോ പറയുന്നുണ്ട്, പറയൂ. അതെ, നമ്മൾ പൂർണ്ണമായിട്ട് പ്രതീക്ഷ കഴിവുണ്ട്. ബി ജെ പി ഇതിനു മുമ്പ് സി എ പാസ്സാക്കിയ സമയത്തും പ്രതിപക്ഷത്തുള്ള കുറച്ച് ആൾക്കാരുടെ ഒക്കെ അവരുടെ സഹായം തേടിയിരുന്നു മുമ്പ്. അപ്പോ അന്ന് ബി ജെ പിക്ക് ഇത്ര മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. തുടക്കത്തിൽ സിഎയുടെ ആദ്യത്തെ പാസ്പോർട്ട് ആക്ട് എന്ന് തോന്നുന്നു, ഏതോ തിരുത്തുന്ന സമയത്ത് അവര് കൊണ്ടുവന്ന ബില്ല് ഇട്ടപ്പോ കോൺഗ്രസിലെ കുറെ ആൾക്കാർ വീട്ടിൽ കിടക്കായിരുന്നു, അവര് പാർലമെന്റിലേ ഉണ്ടായിരുന്നില്ല. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ പ്രതിപക്ഷത്തെ കൂടി അവരെ കൺവിൻസ് ചെയ്യാൻ, ഈ പ്രത്യക്ഷാസ്ത്രം കൊണ്ട് തലയിൽ കയറ്റി കിടക്കുന്ന ആളെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും പ്രതിപക്ഷ കക്ഷികളും കോൺഗ്രസ് അല്ലാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ, ഇത് ചിന്ന ഭിന്നമായിട്ട് ഒരുപാട് കക്ഷികളുണ്ട്. ഇപ്പൊ ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞ നിരവധി ആളുകളുണ്ട് അതിനകത്ത്, നിങ്ങൾ അതിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കാം. അപ്പൊ അതിന് ചെറിയ കക്ഷികളെ പ്രീണിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞാൽ അവർക്ക് യൂണിഫോം സിവിൽ കോഡ് പാസ്സാക്കാം. ഇപ്പോ ബി ജെ പിയുടെ ഭൂരിപക്ഷത്തിൽ നിന്നുള്ളത് ഒരു 30 അല്ലെങ്കിൽ 40 സീറ്റാണ് ഉള്ളത്. അത് അവർക്ക് നികത്താൻ കഴിഞ്ഞാൽ അവർക്ക് പാസ്സാക്കാം. പിന്നെ ചില ബില്ലുകൾ ചിലപ്പോ രണ്ട് സഭയിലും പാസ്സാക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നു രാജ്യസഭയിൽ വീണ്ടും ബി ജെ പിക്ക് വലിയ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർക്ക് കുറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ. ലോക്സഭയിലായിരിക്കും പ്രശ്നം. അത് ഇതുപോലെയുള്ള പല പ്രവർത്തനങ്ങളിലൂടെയോ ഇനിയിപ്പോ അറിയില്ല. ബി ജെ പി വീണ്ടും ED മറ്റേ
ഐ ടി എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഇവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു അറിയില്ല. എന്തായാലും കൊണ്ടുവരാം, യു സി സി കൊണ്ടുവന്നിട്ട് യു സി സി കൊണ്ടുവന്ന് ബി ജെ പിക്ക് വേണമെങ്കിൽ ക്യാമ്പയിൻ നടത്താം. ഇനി ഇത് മാത്രമല്ലോ, ലോക്സഭ ഇലക്ഷൻ അല്ലേ കഴിഞ്ഞുള്ളൂ, നമുക്ക് വേറെ ഇലക്ഷൻ വരാറുണ്ട്. ഇനി വരാനുള്ള ഇലക്ഷനുകൾ, നിയമസഭ ഇലക്ഷനുകൾ വരാനുണ്ട്, അതിലവർക്ക് അത് ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ചിലപ്പോൾ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് പ്രതിപക്ഷം, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ നിൽക്കാൻ സാധ്യത. അരവിന്ദ് കെജ്രിവാൾ പണ്ട് മോദിയെ നേരിട്ട് എതിർക്കാതെ കുറെ ക്യാമ്പയിൻ നടത്തിയിരുന്നു, കാരണം മോദി ഇങ്ങനെ മാറ്റി മാറ്റി. പുള്ളിയും ഞാനും ഇപ്പൊ ആർട്ടിക്കിൾ 370 370 കാര്യത്തിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ഞാൻ മോദി പറഞ്ഞതിന് അനുകൂലമെന്ന് പറഞ്ഞു. അപ്പോ അങ്ങനത്തെ ചില കക്ഷികളെ വേണമെങ്കിൽ ഇത് രാജ്യത്തിന്റെ പൊതുതാല്പര്യം എന്ന നിലയ്ക്ക് ഒരു മുമ്പ് നടത്തിയ പോലെ ദേശീയത മറ്റേ അല്ലെങ്കിൽ ദേശത്തിലെ ഒരു നിയമം എല്ലാവർക്കും എന്നുള്ള നിലയ്ക്ക് ഒരു ക്യാമ്പയിൻ നടത്തി കൺവിൻസ് ചെയ്തിട്ട് കൂടെ നിർത്താൻ ഒരു ശ്രമം നടത്താം. കാരണം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ അടുത്ത നിയമസഭ ഇലക്ഷൻ അവർക്ക് തിരിച്ചടി നേടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പറ്റും, അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ ചിലപ്പോൾ ചില കക്ഷികൾ വരും. ഓക്കെ, എന്തായാലും പ്രതീക്ഷ കൈവിടുന്നില്ല. നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. അഞ്ജലി പെട്ടെന്ന് ലീവ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നാരായണൻ പോട്ടി സാർ പറയൂ, അൺമ്യൂട്ട് ചെയ്തോളൂ. ആ മ്യൂട്ടാണേ, അൺമ്യൂട്ട് ചെയ്തിട്ടില്ല. ആ സോറി സോറി. ആ ഓ യാ, ഞാൻ ലണ്ടനിലാണ് താമസം. ഹലോ ആരിഫ് ആൻഡ് ജാസിം. യെസ്, ഹൈ. ലണ്ടനിലാണ് താമസം, കുറെ കാലമായിട്ട് ഇവിടെ റെയിൽവേയിൽ ജോലി ചെയ്യുന്നു. പിന്നെ ഞാൻ ആരിഫിനെ, ആരിഫ് യൂട്യൂബ് തുടങ്ങിയ സമയമുള്ള ആരിഫിനെ ഫോളോ ചെയ്യുന്ന ആളാണ്. അവിടെ അവിടെ യൂട്യൂബ് പ്ലേ ചെയ്യുന്നതിന് ഒന്ന് മ്യൂട്ട് ചെയ്യണം കേട്ടോ. അതെ, വരുന്നുണ്ട്. എന്റെ വൈഫ് ഒരു സൈഡിൽ നിന്ന് കണ്ടോണ്ടിരിക്കുക. സോറി, അത് മ്യൂട്ട്. ഓക്കെ, വൺ സെക്കൻഡ്. ഓ, അത് മ്യൂട്ട് ചെയ്താൽ മതി, നമുക്ക് ഇവിടെ രണ്ടാമത് കേൾക്കാണ്. ഓ സോറി. പറയൂ. ആ ഞാൻ ആരിഫിനെ അതുപോലെ ജാസിം യൂട്യൂബില് സന്ദേശങ്ങൾ ഇങ്ങനെ ഓരോന്ന് ഇടില്ലേ, ആ ഇടുന്ന സമയത്ത് അപ്പോഴും ജാസിമിനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, പിന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കാണണം, സംസാരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും സേ ബിഗ് ഹലോ ആൻഡ് താങ്ക് യു ബോത്ത് ഓഫ് യു ഡൂയിങ് എ ഗുഡ് ജോബ്. പിന്നെ ആരിഫിന് കോഫി കുടിക്കാൻ ഇച്ചിരി കാശ് തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ ഈ ഫേക്ക്, ഈ ഇന്റർനെറ്റ് ഫേക്ക് ഒരുപാട് നടക്കുന്ന കാരണം എന്താ എങ്ങനെ ചെയ്യണ്ടേന്ന് ഒരു പിടുത്തമില്ല. അത് നമുക്ക് വേറെ സ്വകാര്യമായിട്ട് പറയാം. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യമൊക്കെ നമ്മൾ. പിന്നെ വേറൊരു കാര്യം, ഡെമോക്രസിക്ക് ബിഗ് സല്യൂട്ട്. യെസ്, യെസ്, താങ്ക് യു സോ മച്ച്. അതാണ് നമ്മൾ ഇവിടെ നിന്ന് ആഘോഷിക്കുന്നത്. എനിവേ, വൈഫ് അടുത്തുണ്ടെന്ന് പറഞ്ഞു, വൈഫിനൊരു ഹായ്. കാണുന്നില്ല. ഓക്കെ, ഓടി. ഓക്കെ, ഷൈയാണ് ആള്. ആ ശരി. എനിവേ, സന്തോഷം. ബിഗ് താങ്ക്സ് ടു ബോത്ത് ഓഫ് യു. കീപ് കാരി ഓൺ, ഡു യുവർ ജോബ്. യാ, ഓക്കെ, വെരി വെൽ. ആൻഡ് സേ താങ്ക്സ് ടു യു. യാ, സ്പീക്ക് ടു യു സൂൺ അഗൈൻ sometimes. Very, yeah, yeah, definitely. Thank you very much. Thank you. Yes, bye bye. ഇവിടെ ഒരു നസീഫ്, നസീഫ് എം കെ ജോയിൻ ചെയ്തിട്ട് ഡിവൈസ് കണക്ട് ചെയ്യുന്നില്ല. അത് ആരാണെന്നുണ്ടെങ്കിലും ഡിവൈസ് കണക്ട് ചെയ്താലേ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയുള്ളൂ. സോ യുവർ വീഡിയോ ഡിവൈസ് ഇല്ലെങ്കിലും ഓഡിയോ ഡിവൈസ് കണക്ട് ചെയ്യണം, എന്നാലാണ് നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു, കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ആഡ് ചെയ്യുക, എന്നിട്ട് ജോയിൻ ചെയ്യുക. നമുക്ക് അടുത്ത ആള് വിനയ്. കേൾക്കാമോ വിനയ്? കേൾക്കാം. ആ പറയൂ വിനയ്. ബേസിക്കലി എനിക്ക് തോന്നുന്നു ഇതൊരു റിയാലിറ്റി ചെക്ക് ആണെന്ന് തോന്നുന്നു നമ്മുടെ ബി ജെ പിക്ക്. കാരണം പക്ഷേ ഈ റിയാലിറ്റി ചെക്ക് അവോയ്ഡ് ചെയ്യായിരുന്നു ഇൻ യു പി, ബിക്കോസ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ യോഗി ആദിത്യനാഥ് 30-35 സീറ്റ്സിൽ ലോക്കൽ കാൻഡിഡേറ്റ്സ് ആരൊക്കെ ആയിരിക്കും എന്നുള്ളത് നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും ലോക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് ഡിനൈ ചെയ്യായിരുന്നു അവരെല്ലാവരെയും. സോ അത് അത് അതൊരു പ്രോബ്ലമാണ്. പിന്നെ ഹിന്ദി ബൾസിലോട്ട് നോക്കുകയാണെങ്കിൽ അഗ്നിവീർ പോലുള്ള പ്രോബ്ലംസ് ഒക്കെ ബേസിക്കലി ഇപ്പൊ എഫക്ട് ആയിട്ടുണ്ട്. അപ്പൊ അത് ഹരിയാന, ബേസിക്കലി ഹരിയാനയാണ് ഇത് എഫക്ട് ആയിട്ടുള്ളത്. അതൊരു കാര്യമാണ്. അത്രയ്ക്ക് തന്നെ.
യെസ്, ആ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിരുന്നു ഈ വിഷയങ്ങൾ. എന്തായാലും തങ്ങളുടെയും ആ വ്യൂ പോയിന്റ് അറിയാൻ കഴിഞ്ഞതിൽ സന്തോഷം. കേരളത്തിൽ തന്നെയാണോ, വെളിയിലാണോ? ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ, അവിടുത്തെ സ്ഥിതി എങ്ങനെയാണ്? കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ബിഗ് താങ്ക്സ് ഫോർ ജോയിനിങ് ഫ്രം ജസീം ആൻഡ് മൈസെൽഫ്. ഓക്കെ, താങ്ക് യു. അടുത്തത് അഭി ഉണ്ടോ? അഭി കേൾക്കാം. അഭി അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാനൊരു 1 week or 2 weeks ആയിട്ടുള്ളൂ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ. അല്ല പുള്ളിന്റെ ഞാൻ ഒരു വീഡിയോ അങ്ങനെ കണ്ടിട്ടുള്ളൂ, നിങ്ങളുടെ ഒരുമിച്ചുള്ള ഒരു ലൈവ് അങ്ങാണ്ടോ. ഞാൻ സ്ഥിരം ഇപ്പൊ എന്റെ ഒരു 24 hours ഓൾമോസ്റ്റ് ഒരു 5 to 6 hours നിങ്ങളുടെ വീഡിയോ മാത്രമേ കാണൂ. ശരിക്കും കുറച്ചുനാള് മുന്നേ എന്തേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയില്ല, കണ്ടില്ല എന്നുള്ളൊരു ഇതാണ് എല്ലാരും തന്നെ പറയുന്നത്. പിന്നെ പാവങ്ങളുടെ ദ്രുവരാത്തി അല്ല, ശരിക്കും അതിന് മേലെ വരേണ്ട ആളാണ്. അല്ല നിങ്ങളും ശ്രീജിത്ത് പണിക്കരും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്ന് പറയുന്നവര്. അയ്യോ കേട്ടായോ? ഇല്ല, കേക്കാം, ഇപ്പൊ കേക്കാം. അല്ല പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് പറയുന്ന പോലെ നിങ്ങളെയും ശ്രീജിത്ത് പണിക്കരെ ഒക്കെ പറ. അപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു ബിഗ് ഫാൻ ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. ഓ താങ്ക് യു. പിന്നെ ഇലക്ഷന്റെ ഇത് ഇലക്ഷന്റെ ഒരു എന്റെ ഒരു വ്യൂ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയാ നല്ലൊരു മത്സരമായിരുന്നു. ഇടയ്ക്കൊന്ന് ടെൻഷൻ അടിപ്പിച്ചെങ്കിലും ഫൈനലി വേറെ ഒന്നും കൊണ്ടല്ല, മീൻസ് ഞാനും ശരിക്കും പറഞ്ഞാല് NDA വരണം തന്നെയാണ് ആഗ്രഹിച്ച, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം അത് വന്നില്ല പോയി എന്നുണ്ടെങ്കിൽ ഒരു 50 years അടുത്ത ശരിയത്ത് ലോ വരും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ പേരിൽ മാത്രമാണ്, വേറൊന്നുമല്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോ കൂടുതൽ പേടിയായി, മനസ്സിലായില്ലേ? ഞങ്ങളുടെ പേടിയൊന്നും ആലോചിച്ചാ പോരെ. അതെ, നിങ്ങളൊക്കെ ഇപ്പോഴും എങ്ങനെ ജീവനോട് ഇരിക്കുന്നു എന്നൊരു സംശയം എനിക്കിപ്പോഴും ഉണ്ട്. നമ്മളിത് പറയുമ്പോ ഇത് സംഘിക്ക് എന്താ പാദസേവ ചെയ്യുന്നു അത് ഇത് എന്നൊക്കെ പറയും, പക്ഷെ നമ്മളിത് ഒരു ലോകയാതാണ്. അതാണ് സി, എല്ലാ കാര്യത്തിനും വിഷയാധിഷ്ഠിതമായിട്ട് നമുക്ക് പറയാൻ എന്തോരം കാര്യങ്ങളുണ്ട്. വെറുതെ കണ്ണടച്ചൊരു അന്ധവിരോധം കൊണ്ട് നടക്കേണ്ട കാര്യമില്ലെന്നേ നമ്മള് പറയുന്നുള്ളൂ. അതെ, അന്ധഭക്തനും ആവണ്ട, അന്ധവിരോധനും ആവണ്ട, വിരോധം ആവണ്ട. യെസ്, അത്രേ ഉള്ളൂ. ശരിക്കും നിങ്ങളുടെ കണ്ണിലൂടെ കാണുമ്പോഴാണ് മതത്തെയും ബാക്കി എന്താ പറയാ ഒരു ഫാനിസം മാറ്റി വെച്ച് കാണുമ്പോഴാണ് എല്ലാത്തിനെയും നമുക്കൊരു നോർമൽ വ്യൂവിൽ കാണാൻ പറ്റാക്ഷന്റെ ബാക്കി കാര്യം പറയുന്നുണ്ടെങ്കിൽ ശരിക്കും രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര അത്രയും സക്സസ്ഫുൾ ആയോന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താ പറയാ, പുള്ളിക്ക് ഇത്രയും വലിയൊരു യാത്ര നടത്തിയിട്ട് അത്രത്തോളം ഈ ഇതിപ്പം ഞാൻ ശരിക്കും പറഞ്ഞ ഇവരുടെ INDA ഫുള്ളായിട്ട് എടുത്ത് നോക്കിയപ്പോ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്റ്റേറ്റിന്റെ രണ്ടിരട്ടി സഖ്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പം കോൺഗ്രസിന്റെ മാത്രമായിട്ട് ഞാൻ എടുത്തു നോക്കുമ്പം ശരിക്കും രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഒപ്പോസിഷനിൽ വരേണ്ട ആളാണ്. കാരണം ഒരു യൂത്തിന് ഒരു സപ്പോർട്ട് വരേണ്ട ഒരാളും കുറച്ച് നിങ്ങളെ പോലെയൊക്കെ പഠിച്ചിട്ട് വിമർശിക്കേണ്ട ആൾക്കാരുമാണ്. ഇപ്പോഴും ഫുള്ളായിട്ട് ആയിട്ടില്ലാന്ന് തോന്നുന്നു, ഞാൻ കുറച്ച് മുന്നേ നോക്കിയപ്പോഴും ഫുള്ളായിട്ട് ഡിക്ലെയർഡ് ആയിട്ടില്ല. അപ്പം പുള്ളിക്ക് സത്യം പറഞ്ഞ പുള്ളിയുടെ സ്പീച്ചൊക്കെ കേൾക്കുമ്പോഴായാലും പലതും മറ്റേ വെറും രാഷ്ട്രീയപരമായിട്ട് വെച്ചാൽ കുറച്ച് ഞങ്ങള് യൂത്ത്സ് കുറച്ചും കൂടി ഒരു എന്താ പറയാ ഒരു വിവരമുള്ള സംസാരമാണ് പ്രതീക്ഷിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നിങ്ങളും പണിക്കരൊക്കെ പോലെ പഠിച്ചിട്ട് കാര്യങ്ങൾ ഒരു മീൻസ് എന്തു പറയാ അതിനെ കട്ട് ചെയ്ത് പറയാന്നുള്ളത്. ഇത് വെറുതെ ഒരു അങ്ങനത്തെ ഒരു ഇതോട്ട് പോയത് കൊണ്ട് എനിക്കൊരു ഒരു വിഷമമുണ്ട് രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ. ഇപ്പൊ പുള്ളി ഒരു സ്ട്രോങ് ഒപ്പോസിഷൻ ആയിട്ട് വന്നിരുന്നെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ കാര്യത്തിൽ നല്ലൊരു ഡെവലപ്മെന്റ് ഇനിയും ഉണ്ടാവുമായിരുന്നു. ഈ പ്രീണനം ഒക്കെ നിർത്തി ഒരു റിയലിസ്റ്റിക് ആയിട്ട് വന്നിരുന്നെങ്കിൽ, യൂറോപ്യൻ സ്റ്റൈലിൽ റിയലിസ്റ്റിക് ആയിട്ട് വന്നിരുന്നെങ്കിൽ ഒരു കുറച്ചും കൂടി ഡെവലപ്പ് ആവും എന്ന് കരുതുന്നുണ്ടായിരുന്നു. പിന്നെ പലപ്പോഴും പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാല് NDA ഒരു വിധത്തിൽ ഇതൊരു സഹായമായി എന്ന് വേണം പറയാൻ. കാരണം അടുത്ത ഇലക്ഷന് ഇവിടെ പോയി എങ്ങനെ പോയി, ഇല്ലെങ്കിൽ ഇത് അറിയാണ്ടാണ് പോകണമെങ്കിൽ മൊത്തത്തിൽ പോയാനാണ്, അങ്ങനത്തെ ഒരു സ്റ്റേ അല്ലേ. എനിവേ താങ്ക്സ്, എന്തായാലും ജോയിൻ ചെയ്യിപ്പിച്ചതിന് താങ്ക് യു. കൊറേ നാളായിട്ട് നിങ്ങളുടെ സംസാരിക്കണം, നിങ്ങളുടെ നമ്പർ ഒക്കെ ഞാൻ കൊറേ തപ്പി, ഒരിടത്തും ഇല്ല. ഓ, അത് ജസ്റ്റ് ഗൂഗിൾ അടിച്ചാ കിട്ടണാണല്ലോ. ഞാൻ ഗൂഗിൾ അടിച്ചു, പക്ഷെ നിങ്ങളുടെ നമ്പർ കിട്ടാനില്ല കേട്ടോ, സത്യം മാറ്റി തോന്നുന്നു. ഇല്ല, ഞാൻ സത്യം പറഞ്ഞ എവിടെ ഇടാത്തതിന്റെ കാരണം അതാണ്. ഇനിയിപ്പോ ആർക്കെങ്കിലും വേണമെങ്കിൽ ചുമ്മാ ഗൂഗിൾ എടുക്കുക, ആരിഫ് ഹുസൈൻ
കോണ്ടാക്ട് നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നേരെ വരും. അല്ല, ഞാന് പണ്ട് നമ്മളെ ക്ലിനിക്കിൽ, ഹോമിയോ ക്ലിനിക്കിൽ ഇരുന്നപ്പോ ക്ലിനിക്കിന്റെ നമ്പറാണ് ഈ സാധനം. അപ്പൊ അതുകൊണ്ട് അന്ന് എല്ലായിടത്തും പരസ്യം കൊടുത്തിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് സുലേഖ പ്രാക്ടീസ് അങ്ങനെ ഉള്ള എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പൊ ഇല്ലാന്ന് തോന്നാട്ടോ, ഇപ്പൊ ഞാൻ ഇടയ്ക്ക് നോക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നലെയും കൂടി എടുത്ത് നോക്കി. ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. എന്നെ ഇത്ര ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്, അങ്ങനെയല്ലേ നമ്മളുടെ ഈ കാക്കാമാർ വീണ്ടും വിളിക്കണേ. അതെ, അതാണ് നമുക്ക് വേണ്ടത്, അതാണ് നമുക്ക് കേൾക്കേണ്ടത്. ഇവരുടെ ഉരുളലും തള്ളലും രണ്ടെണ്ണം പെൻഡിംഗ് ആണ്. നാളെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് റിലീസാവും. അങ്ങനെ പഴയത് പഴയത് കണ്ടുവരുന്നതേ ഉള്ളൂ. എനിവേ, ശരി ശരി, ഓക്കെ, താങ്ക് യു സോ മച്ച്, താങ്ക് യു, ബൈ. നമ്മളുടെ എ കെ എ ലൂക്ക്. ഹലോ, കേക്കാവോ? ആ പറയൂ, എ കെ എ ലൂക്ക്. അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞോണ്ടിരുന്ന ഞാൻ കേട്ടില്ല. ഞാൻ ജോയിൻ ചെയ്യണോന്ന് വെച്ചതല്ല, അങ്ങ് ജോയിൻ ചെയ്തതാ, പിന്നെ പറഞ്ഞിട്ട് പോവാന്ന് വെച്ചു. അറിയാതെ പോയാ മതി. അല്ല, അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു നോർത്ത് ഇൻസ്റ്റഗ്രാം വിളിച്ചിട്ട് പോയാ മതി. അല്ല, അത് നമുക്ക് വിളിക്കുന്ന ഇഷ്ടമല്ല. ആണോ? എന്നാ അല്ലാഹു അക്ബർ വിളിക്കാം. അതും ഇഷ്ടമല്ല. അതുമില്ല, എന്നാ പിന്നെ ഇനിയിപ്പോ ഒന്നും ഇല്ല വിളിക്കാൻ. എന്താ പിന്നെ? അല്ല അല്ല, ഇത് പറയാ. അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞോ, ഞാൻ കേട്ടില്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇത് ഫോളോ ചെയ്തില്ലായിരുന്നു ഇലക്ഷന്റെ. പക്ഷെ നോർത്തിൽ എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പം ജാതി ഭയങ്കര സീരിയസ് ആയിട്ട് കയറി വന്നിട്ടുണ്ടെന്ന്. ബീഹാറിലായാലും JDUവിന്റെ ഇത് കൂടിയിട്ടുണ്ട്, ചിരാഗ് പാസ്വാന്റെ ഇത് കൂടിയിട്ടുണ്ട്, സമാജ്വാദി പാർട്ടിയുടെ ഇത് കൂടിയിട്ടുണ്ട്. അവിടെ നോർത്തിലെ അമ്പലം കിട്ടിയിട്ടും ഇത്രയും ഇതായിട്ട് അവരുടെ വോട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ജാതിയിൽ ഇത് കയറി വന്നിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു അവസാനം മോഡിയൊക്കെ തന്നെ ഇത് മതം വെച്ചുള്ള പറഞ്ഞു തുടങ്ങിയെന്നെ. അത് ഇനിയും കൂടുമെന്നാണ് തോന്നുന്നത് നോർത്തിലൊക്കെ. അതാണ് നമ്മൾ ഇവിടെ പങ്കുവെച്ച ഒരു ആശങ്ക, അത് തന്നെയാണ് അല്ലേ ജസീം? ഞാൻ നിങ്ങൾ പറഞ്ഞത് കേട്ടില്ലായിരുന്നു. അത് അല്ല, എനിക്ക് അങ്ങനെയാ തോന്നിയത്. അത് മാത്രമല്ല, ഇവരിപ്പോ ഇത് കുറച്ച് സീറ്റ് കുറഞ്ഞത് നല്ലതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലയിടത്തും തന്നെ അവർക്കൊരു ഓർഗാനിക് ആയിട്ടുള്ള ഗ്രോത്ത് പല സ്റ്റേറ്റിലും ഇല്ലെന്നുള്ളതേ. ഇഷ്ടംപോലെ സീറ്റ് പടപടിയെന്ന് കൂടിയിട്ടുണ്ട് വെസ്റ്റ് ബംഗാളിലൊക്കെ. ഇപ്പോഴായാലും നല്ലൊരു കാൻഡിഡേറ്റിനെ ഒന്നും അവർക്ക് വെക്കാനായിട്ട് തന്നെ കിട്ടുന്നില്ല. പക്ഷെ വോട്ട് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അവർ 20 പേരും മറ്റേന്നും പറയുന്നുണ്ടെങ്കിൽ പോലും നല്ല കാൻഡിഡേറ്റിനൊന്നും കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു ഇതാണ്. ഇനി വെസ്റ്റ് ബംഗാളിന്റെയൊക്കെ 2018 ഒറ്റയടിക്ക് വന്ന അവര് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കയറി വന്നെന്നാ തോന്നിയിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ അഭിപ്രായങ്ങൾ. ഇനി ഇത് നോർത്തിലൊക്കെ കുറച്ചുകൂടെ ഹാർഡ് കോർ എന്തൊക്കെ വരുമെന്നാ തോന്നുന്നത്, UP ബീഹാർ ആ ഏരിയയിലൊക്കെ. ഒരു സാധ്യത അതുണ്ട്, അത് തന്നെയാണ് നമ്മളിവിടെ പങ്കുവെച്ചത് ആശങ്ക. സൈക്കിളാണ് ഇപ്പൊ ഈ BJP സീറ്റിന്റെ കാര്യത്തിന്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ BJP ഒരു ഏറ്റവും ഏറ്റവും മികച്ച വർഷമായിരുന്നു 2019 എന്ന്. അവിടെ നിന്ന് പിന്നെ ഇനി കുറച്ച് പുറകോട്ടാണ് ഇനി പോകാൻ സാധ്യത എന്ന് ഒരുപക്ഷെ നമുക്ക് പറയാം. അന്ന് വളരെ മികച്ച വിജയമാണ് ഒരുപക്ഷെ നേടിയത്. അതുകൊണ്ടാണ് ഒരു അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഇതൊരു ചെറിയ വിജയമായിട്ട് തോന്നുന്നത്. പിന്നെ നമുക്ക് ഈ ജാതിയുടെ കാര്യം പറയുകയാണെങ്കിൽ അതും വടക്കേന്ത്യയിൽ പലപ്പോഴും സംഭവിക്കുന്നതാണ്. ചില സമയത്ത് ജാതി കയറി വരും, ചില സമയത്ത് മതം കയറി വരും. അതൊക്കെ ഒരു സൈക്കിളാണ്. ഒരു സമയത്ത് ജാതി വെച്ചിട്ടായിരിക്കും ജയിച്ചിട്ടുണ്ടാവുക, പിന്നീട് അത് ജാതികൾക്കിടയിൽ ഒരു പ്രശ്നമാവും. അവരൊരുമിക്കും, അവര് മതത്തിന്റെ പേരിൽ ഒരുമിച്ചിട്ട് പിന്നെ വോട്ട് ചെയ്ത് പുറത്താക്കും. പിന്നെ അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരുപാടൊന്നും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പൊ കേന്ദ്രത്തില് BJP കുറച്ച് ഒരു ഇടിവ് വന്നിട്ടേ ഉള്ളൂ. നമ്മുടെ കേരളത്തിന് ഗുണമാണ്, കേരളത്തിന് 3rd ബദൽ വന്നു. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഒരു മന്ത്രിയെ ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കേരളത്തിന്റെ കാര്യം നോക്കുമ്പോൾ BJPയിൽ നിന്ന് കേന്ദ്രത്തിലെ ഒരാൾ നമുക്ക് വേണ്ടി ഒരു മന്ത്രി ചിലപ്പോ സംസാരിക്കാനുള്ള സാധ്യത ആ ഒരു തള്ളിക്കളയണ്ട, കേന്ദ്രമന്ത്രി ആക്കും എന്നൊക്കെ ആദ്യം വാഗ്ദാനം ചെയ്തിരുന്നു. നമുക്ക് ഗുണമാണ്. പിന്നെ കേന്ദ്രത്തിൽ ഒരു പക്ഷെ പുതിയ പോളിസി കൊണ്ടുവരാൻ BJPക്ക് ഒറ്റയ്ക്ക് അത് പാസ്സാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാവും. അതൊഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടൊന്നും നിരാശപ്പെടണ്ട. പിന്നെ എല്ലാവർക്കും ഒരു പാഠമാണ്, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ ഈ ഇലക്ഷനും ഒരു ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ജാതിയും മതവും വിട്ടിട്ടെ പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഇതായില്ലെങ്കിലും അവര് തന്നെ BJPക്ക് തന്നെ ഒരു തലയ്ക്കകത്തൊരു ബോധം വരുമായിരിക്കും. ഇതൊന്നും ഇനി വേണ്ട, അല്ലാതെ അടുത്തൊരു ഇതിലേക്ക് പോവാന്നുള്ളതേ. പക്ഷെ മറ്റൊരു അതെടുത്ത് യൂസ് ചെയ്തോണ്ട് ഇനിയിപ്പോ ഇവർക്ക് എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടിയില്ലെങ്കിൽ അവർ വീണ്ടും പഴയ മതത്തിലേക്ക് പോകുന്നുള്ളതേ ചെറുതായിട്ടെ. സ്വാഭാവികമാണ്. ഞാനിത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഇത് മുന്നേ ഞാൻ ഈ ശേഖർ ഗുപ്തയുടെ ഇത് കാണുമായിരുന്നു പ്രിന്റിന്റെ അകത്ത്. അന്നേരം പുള്ളിക്കാരൻ പണ്ട് പറയുമായിരുന്നു ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് മുഴുവൻ എന്താ മണ്ടൽ കമണ്ടൽ പൊളിറ്റിക്സ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞുകൊണ്ട് അതന്നേരം മണ്ടൽ പൊളിറ്റിക്സ് ഏകദേശം പോയെന്നുള്ള രീതിയിൽ നിന്നതാണ്. ഇപ്പൊ ഇത് വീണ്ടും അന്നേരം ജാതി പൊങ്ങി വരുമ്പോ വീണ്ടും മതം പൊങ്ങി വരും എന്നുള്ളത് ഇതാണ് എന്റെ അഭിപ്രായം. എന്തായാലും നമ്മൾ അത് ഉൾക്കൊള്ളുന്നു. നമ്മളിവിടെ നേരത്തെ ഡിസ്കസ് ചെയ്തതുകൊണ്ട് ഇലാബറേറ്റ് ചെയ്യുന്നില്ല. ജസീം എന്തെങ്കിലും രണ്ടു വാക്കുകൾ പറഞ്ഞത് ഒന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അതെ, ഈ നമ്മൾ ഈ ഹിന്ദു വോട്ടർമാരെ നിങ്ങൾ പൂർണ്ണമായിട്ട് തള്ളി, അതായത് അവരിങ്ങനെ വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് മണ്ഡൽ അല്ലെങ്കിൽ മതം അങ്ങനെ ഒരു കാറ്റഗറിയിൽ ഒന്നും പെടുത്തരുത്. അവർക്ക് അവരുടേതായിട്ടുള്ള പൊതുവായിട്ടുള്ള കുറെ ആവശ്യങ്ങളുണ്ട്, തൊഴിൽ, സാമ്പത്തികം, ഇതൊക്കെ ബി ജെ പി കൂടുതൽ പറയേണ്ടി വരും. ഇനി അത് അതുകൂടി അവർ പറയണം. അവർ മതം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ചിലപ്പോ എല്ലാവരും ഇട്ടിട്ട് പോകും. അതാണ് എനിക്ക് തോന്നുന്നത്. ജാതിയും മതവും മാത്രം പറഞ്ഞാൽ പോരാ, അത് പറയേണ്ടി വരും ചില സമയത്തൊക്കെ. പക്ഷെ അതിന്റെ കൂടെ പൊതുവായിട്ടുള്ള ചില ആവശ്യങ്ങൾ കൂടി പറയേണ്ടി വരും. അതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് യു പിയിൽ ഒരുപക്ഷെ അവിടുത്തെ റൂറൽ ആയിട്ടുള്ള പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഒരുപക്ഷെ ബി ജെ പിയിൽ നിന്ന് ചാടി എസ് പിയിലേക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്. വീണ്ടും കാണാം, ഇതേപോലെ സൗകര്യം സമയമൊക്കെ ഉള്ളപ്പോ വരൂ. താങ്ക് യു. അടുത്ത നമ്മുടെ സംഘി കുട്ടൻ. ഹലോ, ഞാൻ ജസ്റ്റ് രണ്ട് പോയിന്റ്, ഇപ്പോ ജസീം പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ കൂടെ കേട്ടതാണ്. യു പിയിൽ എന്താ പറയുക, ബി ജെ പി വോട്ടേഴ്സ് എസ് പിയിലേക്കും മാറ്റിക്കുത്തി എന്നുള്ള കാര്യം. അത് ആക്ച്വലി ഞാൻ ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജസീമിനെ ടാഗ് ഇട്ടിട്ടുണ്ട്. സി 2014 കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടാണ് മോദിക്ക് ഇപ്പോൾ ഉള്ളത്. അതേസമയം 2009 കുറച്ച് കുറവുണ്ട്. അതായത് വലിയ വ്യത്യാസമില്ല. എസ് പി, ബി എസ് പി, കോൺഗ്രസ് ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്തപ്പോൾ അവരുടെ വോട്ട് ഷെയർ ഹൈ ആയിട്ട് ഇൻക്രീസ് ചെയ്തു എന്നതാണ് ഒരു മേജർ ഫാക്ടർ ആയിട്ട് അവിടെ കാണാൻ വേണ്ടിയിട്ടുള്ളൂ. അല്ലാതെ ബി ജെ പിയിൽ നിന്ന് അവരുടെ വോട്ട് ബേസിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒലിച്ചുപോയി എന്ന് പറയാൻ ഡേറ്റ വെച്ചിട്ട് അത് ആക്ച്വലി ഇല്ല. പിന്നെ വേറൊരു കാര്യം, പിന്നെ നേരത്തെ ഈ പ്രവീണുമായിട്ടുള്ള ഡിസ്കഷനിൽ പ്രവീൺ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇതിപ്പോ ഇങ്ങനെ ജയിച്ചത് തന്നെ അവരെ സംബന്ധിച്ചുള്ളത് ഒരു വലിയ വിജയമാണ്. കാരണം അവർക്ക് കാര്യമായിട്ട് ഫണ്ടിങ് ഇല്ല, ബി ജെ പിയുടെ ആയാലും മൃഗീയമായ ഫണ്ട് ഉണ്ട് എന്നൊക്കെ. സി അതും ടെക്നിക്കലി അത് പറയുന്നതിൽ കാര്യമില്ല. കാരണം ബി ജെ പി എന്ന് പറയുന്നത് ഓൾറെഡി സി 300+ സീറ്റുള്ള ഒരു പാർട്ടിയാണ്. അവർക്ക് കിട്ടിയ ഫണ്ടും ഈ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയ എല്ലാ ഫണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സീറ്റ് വെച്ചിട്ട് ഏകദേശം കണക്കാണ്. ഇപ്പൊ ടി എം സി ഒരു ബംഗാളിൽ മാത്രമുള്ള ഒരു പാർട്ടിയാണ്. അവരാണ് എന്താ പറയുക, ഒരു പെർ ക്യാപിറ്റൽ ബേസിസ് നോക്കിക്കഴിഞ്ഞാൽ അവരാണ് ഏറ്റവും റിച്ചസ്റ്റ് പാർട്ടി, അവരും സി പി എമ്മും. സോ ഒരു നാഷണൽ ലെവൽ എന്താ പറയുക, 400+ സീറ്റിൽ മത്സരിക്കുന്ന ബി ജെ പി കിട്ടുന്ന ഫണ്ടും ചെറിയ ചെറിയ എന്താ സീറ്റിൽ മാത്രം മത്സരിക്കുന്ന അതും തമ്മിലുള്ള ഡയറക്റ്റ് കമ്പാരിസൺ. സോ ആക്ച്വലി മൊത്തം സീറ്റ് കിട്ടുന്ന ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പ്രൊപ്പോർഷണൽ ആയിട്ട് തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഫണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ആരിഫിനോട് ഒരു ചോദ്യം ഉള്ളത്. ഈ സംഘികൾക്ക് ഇനിയിപ്പം മിക്കവാറും ഫണ്ട് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആരിഫിന് അതെങ്ങനെ ബാധിക്കും? സംഘി ഫണ്ടിൽ വല്ല തടസ്സവും വരുമോ? ഓടുന്ന നായിക്ക് 2 കോടി മുന്നേന്നാണ് ഞാൻ നമ്മളുടെ കളി. ജ്യൂസ് വിറ്റ് പിന്നെ നമ്മൾ അപ്പോഴേക്ക് അടുത്ത ഇത് നമ്മൾ മുന്നൂട്ടി കണ്ടതാണ്, കണ്ടില്ലേ? കൊടിയായിട്ടാണ് ഇറങ്ങിയിരിക്കണേ. അടിപൊളി. ഓക്കേ, ഞാൻ ജസ്റ്റ് 2 പോയിന്റ് പറയാൻ വേണ്ടി കയറിയത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. അത് ഇപ്പൊ യു പിയില് ഞാൻ നിങ്ങൾ വോട്ട് കുറഞ്ഞു എന്ന് കൂടിയെന്ന് പറഞ്ഞു, കൂടിയ സ്ഥലങ്ങൾ ഉണ്ടാവും. പക്ഷെ ഞാൻ നോക്കുമ്പോ വാരണാസിയിലും പൊതുവിൽ എസ് പി എന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് എനിക്കൊരു ഷോക്ക് ആയിട്ട് തോന്നുന്നു. കോൺഗ്രസിനായിരുന്നു യു പിയില് പ്രധാനമായിട്ടുള്ള കക്ഷിയായിട്ട് മാറുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ ബി എസ് പിയുടെ വോട്ട് നോക്കിയിട്ടുണ്ടോ? ബി എസ് പിക്ക് 19% വോട്ട് ഷെയർ വോട്ട് ഷെയർ ഉള്ള ബി എസ് പിക്ക് ഇപ്രാവശ്യം അതിന്റെ പകുതി പോലും ഇല്ല. സോ ഇത് നേരെ ഒഴുകിയത് എസ് പി, കാരണം ഇത് എസ് പി മാത്രമല്ലല്ലോ, ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തപ്പോ അതിന്റെ ഞാനത് പറയാം, വിക്കിപീഡിയയില് ഇതിന്റെ ഈ വോട്ട് ഷെയറിന്റെ സ്പ്ലിറ്റ് കിട്ടും. അതിന് സ്ക്രീൻഷോട്ട് ആൻഡ് മറ്റേ ടെലിഗ്രാമില് ജസീമിന് മാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് മനസ്സിലാവും. ഇത് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം മോദിയുടെ വോട്ട് കാര്യമായിട്ട് ഒലിച്ചു പോയിട്ടൊന്നുമില്ല. മീൻസ് 2014 കൂടുതലാണ്, 2019 കുറച്ച് കുറവാണ്. സോ ഇറ്റ്സ് ഇൻ ബിറ്റ്വീൻ 2014 and 2019 അവിടെ ആകെ ഒരു 50,000 വോട്ട്സ് അപ്രോക്സിമേറ്റ്ലി ആണ് റിഡക്ഷൻ വന്നിട്ടുള്ളത്. കാരണം പക്ഷേ പോളിംഗ് ശതമാനം ഓവറോൾ കുറഞ്ഞിട്ടുണ്ട്. സോ അതും വെച്ച് നോക്കുമ്പോൾ പോളിംഗ് ശതമാനം അത് എനിക്ക് മനസ്സിലായി. ബി എസ് പിയിൽ നിന്ന് വോട്ട് പോയിട്ടുണ്ട് തന്നെയാണ് ഞാൻ വാർത്തകളൊക്കെ കണ്ടു. ബി എസ് പി ദളിത് ഒബിസി പിന്നോക്ക വോട്ടുകൾ ബി എസ് പിക്ക് വോട്ട് ചെയ്തത് പോയതുകൊണ്ടാണ് ബി എസ് പിയുടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് മറ്റവർക്ക് പോയിട്ടുണ്ട്.
പക്ഷെ ബി ജെ പിയുടെ കാര്യത്തിലും ഇത് സംഭവിക്കുന്നുണ്ടെന്നുള്ള ഒരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. റായ്ബറേലിയില് ഇദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് മുന്നേറ്റം, അമേഠിയില് ഈ സ്മൃതി ഇറാനി പുറകോട്ട് പോകുന്നു, അതുപോലെ മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു. ഇതൊക്കെ പാടെ മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു, പക്ഷെ മോദിക്ക് കിട്ടിയ ഇപ്പൊ 600,000 വോട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതിനേക്കാൾ ഒരു 50,000 വോട്ട് മാത്രമാണ്, മൊത്തം 1,000,000 മുകളിൽ ജനസംഖ്യ ഉള്ള കോൺസ്റ്റിറ്റ്യൻസി. രണ്ടാമത് വന്ന ആൾക്കുള്ള വോട്ട് 400,000 കിട്ടിയുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് വോട്ട് ശതമാനം കുറഞ്ഞത്. അല്ലാതെ മോദിയുടെ 400,000 വോട്ട് ഷെയർ എന്താ പറയാ, അല്ലെങ്കിൽ 200,000-300,000 കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ തോലിച്ചു പോയിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഇപ്പൊ എസ് പിയുടെ കാൻഡിഡേറ്റിന് പണ്ട് വെറും എന്താ പറയാ 1,00,000-1,50,000 കിട്ടിയ അയാൾക്ക് ഇപ്രാവശ്യം എന്താ ഈ എസ് പിയുടെയും കോൺഗ്രസിന്റെ എല്ലാം കൂടെ ഇവർ എല്ലാം കമ്പൈൻ ആയല്ലോ, അപ്പൊ അത് 400,000 ഉയർന്നു. അതാണ് അവിടെ സംഭവിച്ചത്. അല്ല അതുണ്ട്, അതൊക്കെ നമുക്ക് അങ്ങനെ കൺസൾട്ടേഷൻ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ബി ജെ പി എങ്ങനെയാണ് സ്മൃതി ഇറാനി, സ്മൃതി ഇറാനിയുടെ ഭൂരിപക്ഷം കുറയാണെങ്കിൽ ഓക്കെ, സ്മൃതി ഇറാനി തോറ്റു. ഭൂരിപക്ഷം ഞാൻ നോക്കിയിട്ട് ഒന്നാലോചിച്ച് സ്മൃതി ഇറാനിയുടെ എതിർ സ്ഥാനാർത്ഥി ആരാണ്? സ്മൃതി ഇറാനിയുടെ എതിർ സ്ഥാനാർത്ഥി നമുക്ക് ആരെങ്കിലും അറിയുന്ന ആളാണോ? നിങ്ങളൊന്നും പരിശോധിച്ചില്ല. അപ്പൊ ചിലയിടത്തൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ബി എസ് പിയുടെ കാര്യം കൃത്യമാണ് നിങ്ങൾ പറഞ്ഞത്, അത് ഞാൻ വാർത്ത കേട്ടു. അത് അവര് ബി എസ് പി കുറെ കാലമായിട്ട് പുറകോട്ട് പൊക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് യു പി. പക്ഷെ ഈ സ്മൃതി ഇറാനിയുടെ കാര്യം വന്നപ്പോ എനിക്ക് മനസ്സിലാവുന്നത് ടോട്ടൽ വോട്ട് എനിക്ക് അത്ര കിട്ടിയെന്ന് അറിയില്ല, അത് ഞാൻ ചെക്ക് ചെയ്തില്ല. അവരുടെ വോട്ട് അത് ചിലപ്പോ അത് ജസീം, ഇവിടെ നമ്മളുടെ കുട്ടൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ പറഞ്ഞല്ലോ, മോദിക്ക് കിട്ടിയ വോട്ടില് 50,000 വോട്ടേ കുറഞ്ഞിട്ടുള്ളൂ, പക്ഷെ രണ്ടാമത് വന്ന ആള് കൂടുതൽ വോട്ട് നേടി, അപ്പോ ആ ഗ്യാപ്പ് വ്യത്യാസം വന്നു. ഇതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഈ സെയിം സിനാരിയോ സ്മൃതി ഇറാനിയുടെ വിഷയത്തിലേക്ക് വരുമ്പോ ആ ഗ്യാപ്പ് ഇത് തോൽക്കാൻ പാകത്തിന് പാകമാകുന്ന രീതിയിലാവുമ്പോ സ്മൃതി തോറ്റു പോകുന്നു. അതാണ് അവിടെ സംഭവിക്കാനുള്ള സാധ്യത. 50,000 മാർജിൽ മാത്രമേ സ്മൃതി ഇറാനി തോറ്റത്. സോ സ്മൃതി ഇറാനിയുടെ വോട്ട് ഒലിച്ചുപോയോ എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഇപ്പം പറയാൻ പറ്റില്ല, ഞാൻ സീറ്റിന്റെ ചെക്ക് ചെയ്തിട്ടില്ല. സോ അങ്ങനെ ജസീം പറയുന്ന പോലെ ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഫുള്ള് ഏത് മണ്ഡലത്തിൽ ഏത് മതക്കാർ ഏത് ജാതിക്കാരുള്ള, അല്ല അതിപ്പോൾ ഓൾറെഡി തന്നെ ഉണ്ട്, ഞാൻ ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പം ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ സംഭവം കിട്ടും. പക്ഷെ മെയിൻ ആയിട്ട് യു പി സ്റ്റേറ്റിൽ നടന്നത് ആ ഒരു കൺസോൾട്ടേഷൻ ആണ്. പുറമെ പക്ഷെ അത് പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ കൺസൾട്ടേഷൻ ആണെന്ന് എനിക്ക് സമ്മതിക്കാൻ പറ്റുമായിരുന്നു, അത് മാത്രമാണെന്ന്. പക്ഷെ അത് ഒരുപക്ഷത്തെ നടക്കുന്നു, അത് തീർച്ചയായും സഖ്യങ്ങള് അവർ കൃത്യമായിട്ട് അവരുടെ ആൾക്കാരുടെ വോട്ട് സ്പ്ലിറ്റ് ആവാതിരിക്കാനുള്ള ശ്രമം നടത്തി, അത് വിജയിപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ബി ജെ പിയുടെ കാര്യത്തിൽ ബി ജെ പി എപ്പോഴും പയറ്റിയിരുന്ന ഒരു നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി വേഴ്സസ് ദ റെസ്റ്റ് എന്നാണ്, അതായത് അവരും ബാക്കിയുള്ളവരെല്ലാവരും. അപ്പൊ അത് പലപ്പോഴും ഗുണമായിട്ട് ഭവിച്ചിട്ടുണ്ട്, അത് സംഭവിച്ചില്ല. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയിൽ ഇങ്ങനെ കംപ്ലീറ്റ് ഇല്ല. ഇപ്പൊ ബി എസ് പി മായാവതി എപ്പോഴും മായാവതി ആൾക്കാർ തെറി കളിക്കുന്നത് എന്തുകൊണ്ട്? ബി ജെ പിയുടെ ബി ടീം എന്ന് പറഞ്ഞിട്ട് അവര് വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ്. സോ ഇപ്രാവശ്യം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ കൺസോൾട്ടേഷൻ വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ എസ് പിയുടെയും കോൺഗ്രസിന്റെയും തമ്മിൽ തന്നെ പല ഇൻഫൈറ്റും ഉണ്ടായിരുന്നു. സോ അവരുടെ വോട്ട് ശതമാനം വളരെ എന്താ പറയുക എല്ലാം സ്പ്ലിറ്റ് ആയിട്ട്, ഇപ്പൊ എസ് പിക്ക് 15%, കോൺഗ്രസിന് ഒരു 10%, ബി എസ് പിക്ക് ഒരു 10-19%, ഇങ്ങനെ കിടക്കുന്ന ഈ സംഭവം മൊത്തം എന്തായി ക്ലബ്ഡ് ആയി. നിങ്ങൾ പറഞ്ഞത് ഒക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഇപ്പൊ ഞാൻ യു പിയുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയാൻ പറഞ്ഞു, കാരണം യു പി ഇത് അത്യാവശ്യം നല്ല മതപരമായിട്ട് ബി ജെ പിയുടെ ഐഡിയോളജി വർക്കാവുന്ന അങ്ങനെ ഉള്ളപ്പോ തന്നെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം യോഗി കിട്ടിയ യോഗി ഗവൺമെന്റിന് കിട്ടിയ വോട്ട് ഷെയർ എത്ര? 50% പോലും ഇല്ല. യു പി മതപരമായിട്ട് അവിടെ ചാണകങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ബ്ലാങ്കറ്റ് ആയിട്ട് തെറി വിളിക്കുന്നതല്ലത്, യു പിയിൽ എപ്പോഴാണ് 50% പോലും വോട്ട് ഷെയർ ഇല്ലാത്ത പാർട്ടിയാണ് ഈ പറയുന്നത്? അപ്പൊ പകുതി പശു ചാണകവും മറ്റേത് പകുതി ഒട്ടക ചാണകവുമാണെന്നാണ് എന്റെ ചോദ്യം. യു പി ആൾക്കാരിങ്ങനെ ഒരു ബ്ലാങ്കറ്റ്. ഇപ്പൊ ഗുജറാത്തില് കോൺഗ്രസിന് അത്യാവശ്യം നല്ല വോട്ട് ഷെയർ ഉള്ള പാർട്ടി, 30-ചില്ലറ% അവർക്ക് വോട്ട് ഷെയർ ഉണ്ട്. അല്ല വോട്ട് ഷെയർ മാത്രം പറയാം, സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാം. അതാണ് സീറ്റായിട്ട്. അത് മൾട്ടി പാർട്ടി ഡെമോക്രസിയിൽ നിങ്ങൾക്ക് ആ ഒരു ബാരിയർ എന്താ പറയാ, ഇത് ജസ്റ്റ് ഒരു നമ്പേഴ്സിന്റെ കളിയാണല്ലോ, റൈറ്റ്? ഇറ്റ്സ് നോട്ട് ലൈക്ക് എന്താ പറയാ ഒരു നിങ്ങൾക്ക് ഒരു 80% വോട്ട് കിട്ടേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ഒരു സീറ്റ് ജയിക്കണമെങ്കിൽ. ഇഫ് 3 parties അതെ, 2 parties ആർ ഗെറ്റിംഗ് ലൈക് 135, ദി അതർ 33-33, അങ്ങനെയായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് പോയിരുന്ന 35% കിട്ടുന്ന ആൾ ജയിക്കും. ഇപ്പൊ യോഗി ഏറ്റവും ആദ്യം ജയിച്ചപ്പോൾ അയാൾക്ക് 40% പോലും വോട്ടുണ്ടായിട്ടില്ല.
ആകെ 35-37% ആയിരുന്നു അവരുടെ വോട്ട് ഷെയർ. അതായത് പകുതി യു പി യിലെ പകുതി ആൾക്കാർ പോലും സത്യം പറഞ്ഞാൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിന്റെ നമ്പർ വെച്ചിട്ടുള്ള ഫാക്ട്. അല്ല അത് വിട്ടോളൂ, അതിപ്പോ നമ്മുടെ ഇന്ത്യയിലെ മൊത്തം എത്ര വോട്ടർമാർ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നത് അത് പോട്ടെ, നമ്മൾ പക്ഷേ കൺവേർട്ട് ചെയ്യുമ്പോൾ അവരുടെ സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നോക്കിയാൽ മതി. കാരണം എപ്പോഴും വോട്ട് ഷെയർ മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കുറച്ച് പ്രശ്നമാണ്. കാരണം സൗത്ത് ഇന്ത്യയിൽ വോട്ട് ഷെയർ ബി ജെ പിക്ക് കൂടുതലുണ്ട്, പക്ഷെ അത് സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു വിഷയമാണ്. എന്നാൽ യു പിയുടെ കാര്യം എനിക്കിപ്പോഴും ഷോക്കായിട്ട് തോന്നുന്നു, യു പിയില് കാര്യം ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ്. കാരണം 60 സീറ്റ് മേടിച്ചൊരു പാർട്ടിക്ക് അതും ഇത്രയും കൃത്യമായിട്ട് ഓപ്പോസിഷന്റെ വോട്ടൊക്കെ സ്പ്ലിറ്റ് ആക്കി അതിന്റെ നേട്ടം കൊയ്യുന്ന ഒരു പാർട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞതായിരിക്കും കാരണം. ഓപ്പോസിഷൻ സ്പ്ലിറ്റ് ആയില്ല ഇപ്രാവശ്യം, ഓപ്പോസിഷൻ ഇപ്രാവശ്യം സ്പ്ലിറ്റ് ആയില്ല, പകരം അവർ കമ്പൈൻ ആയി. ഇവിടെ വേറൊരു വിഷയമുണ്ട്, ഞാനിപ്പോ അതുകൂടി പറയാം, ഒറ്റ കാര്യം കൂടി പറയാം, അത് കഴിഞ്ഞ് നമുക്ക് അവസാനിക്കാം. ഈ മഹാരാഷ്ട്രയിൽ ബി ജെ പി ഇതേ കാര്യം പയറ്റി അവിടെ പാളിപ്പോയി. അത് മഹാരാഷ്ട്ര അവിടെ ജീവിച്ച ആൾക്കാർക്ക് ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ അവിടെ ഉള്ളത് അവരോട് ചോദിച്ചറിയാം. മറ്റേ ഉദ്ധവ് താക്കറെ ഈ മഹാരാഷ്ട്ര സിറ്റി ഏരിയാസില് ഈ ശിവസേന മറ്റേ ഉദ്ധവ് പണ്ടത്തെ ഈ ബാലതാക്കറെ ഇവരൊക്കെ വഴി ഉണ്ടാക്കി അവരുടെ ഒരു ഒരു മേജർ ഫോഴ്സ് ഉണ്ട്. അവരൊരിക്കലും ഷിൻഡയെ കൊണ്ടുവന്നെങ്കിലും അയാൾക്ക് അവിടെ ആ ശിവസേന എന്ന് പറയുന്നതിന്റെ ഒരു ഫേസ് അല്ല അയാൾ. അതിപ്പോ ആ താക്കറെ എന്നുള്ള ഒരു ബ്രാൻഡ് നെയിമിന് അവിടുത്തെ സിറ്റി ഏരിയസ് ലേബൻ പോക്കറ്റ്സിൽ ഈ ബിസിനസ്സുകാരുടെ ഇടയിലും അങ്ങനെ പിന്നെ എന്താ പറയുക ഇവരുടെ ഒരു മിഡിൽ ക്ലാസ് അവരുടെ ഇടയിൽ അത്യാവശ്യം നല്ലൊരു ഫോഴ്സ് ഉള്ളൊരു ഒരു ബ്രാൻഡ് ഇതാണ് ആ താക്കറെ ബ്രാൻഡ്. സോ അങ്ങനെ കുറെ പിന്നെ അവിടെ എൻ സി ബി ശരത് പവർ പുള്ളിക്കാരനും അത്യാവശ്യം ഇൻഫ്ലുവൻസ് പുള്ളിയാണ്. അങ്ങനെ പല ആൾക്കാരും ഇപ്പം കമ്പൈൻ ആയല്ലോ, അങ്ങനത്തെ കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. സോ അതെ, അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞ പ്രാദേശികമായിട്ടുള്ള ശിവസേനയുടെ പ്രശ്നമുണ്ട്. പക്ഷേ ഈ അവിടെയും കൺസോൾട്ടേഷൻ ശരിക്ക് ബിജെപിയുടെ ബിജെപിക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ആണ് വർക്ക് ചെയ്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ യു പിയിലെ കാര്യം ശരിയാണ്, ഈ ശിവസേന ഉള്ളതുകൊണ്ട് യു പിയുടെ കാര്യമായിട്ട് കമ്പയർ ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ബിജെപിക്ക് അത്യാവശ്യം വോട്ടർ ബേസ് വളരെയധികം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് എവിടെ മഹാരാഷ്ട്ര. അത് മഹാരാഷ്ട്ര ആകെ കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് കുറച്ച് ബി ജെ പി കൂടിയത്. അത് അതേവരെ ബി ജെ പി എന്ന് പറയുന്നത് എന്താ പറയുക ശിവസേനയുടെ ജസ്റ്റ് ഒരു ഒരു പൊടി മാത്രമായിരുന്നു, ഒരു ബി ടീം ആയിരുന്നു. ശിവസേനയായിരുന്നു അവിടുത്തെ മേജർ ഫോഴ്സ് കഴിഞ്ഞ എത്രയോ ഡെക്കേഡ്സ് ആയിട്ട്. ബി ജെ പി കഴിഞ്ഞ മാത്രമാണ് കുറച്ച് കൂടിയത്. മഹാരാഷ്ട്രയിൽ ബി ജെ പി എപ്പോഴും ഒരു ബാക്ക് പ്ലെയർ ആണ്, അവിടെ ഫ്രണ്ടിൽ വരാറില്ലല്ലോ ബി ജെ പി. ഇല്ല, കാരണം അവിടുത്തെ ശിവസേന അവിടെ ഉള്ള ശിവസേന അവിടുത്തെ ഏർബൻ ഏരിയാസിൽ ഒരു മേജർ ഫോഴ്സ് ആണ് അവിടെ. അല്ല ഞാൻ പറഞ്ഞത് ഇതിന്റെ ഡേറ്റ കുറച്ചും കൂടി ഈ വോട്ട് ഷെയറിന്റെ ഡേറ്റ ഒക്കെ വരണം. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ ഈ വോട്ട് ഷെയർ വെച്ചിട്ടുള്ള പരിപാടിക്ക് നിൽക്കാറില്ല, പച്ചയ്ക്ക് പറയണെന്നുണ്ടെങ്കിൽ അതിന് വലിയ അർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സി നിങ്ങള് എത്രയൊക്കെ വലിയ വോട്ട് ഷെയർ കിട്ടുന്നു, അതാ ഏത് പാർട്ടി ആയാലും കേട്ടോ നമ്മൾ പറയുന്നത്, നിങ്ങൾ ജയിച്ചോ ഇല്ലേ അതാണ് ഇതിനകത്ത് വരുന്നുള്ളൂ. അൾട്ടിമേറ്റ്ലി അത് തന്നെയാണ്. കാരണം ഇപ്പൊ 2014 ബി ജെ പി ഇവിടെ ജയിക്കുമ്പോ 34% ഉള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കി നടന്നിരുന്നു ഇവിടെ ബി ജെ പിന്നെ ആലോചനണ്ടാവും. അത് രണ്ടാമത്തെ തവണ നേടിയപ്പോ ഏതാണ്ട് 37 അങ്ങാണ്ടായി, 37. ഇനിയിപ്പൊ നോക്കുകയാണെങ്കിൽ മേ ബി 38 or 39 ഒക്കെ ആയി കാണും. അതെ, അപ്പൊ അപ്പോഴും നമ്മൾ സംസാരിക്കുന്ന വിഷയവും അതിന്റെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ കുറവുകള് കൂടുതൽ. ഇനിയിപ്പോ 400 നേടി എന്ന് വിചാരിക്കും, അപ്പോഴും 40% താഴെ വരുള്ളൂ, അതിൽ കൂടുതലൊന്നും വരാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ ഈ വോട്ട് ഷെയർ വെച്ചിട്ട് പറയാന്ന് പറയുന്നത് അത് എന്താ പറയാ തോൽക്കുന്ന ആളുകൾക്ക് സമാശ്വസിക്കാനുള്ള ഒരു സാധനം മാത്രമാണ്, ജയിക്കുന്ന ആളുകൾ അതിനെ കുറിച്ച് മിണ്ടായിരിക്കാൻ നല്ലത്. യു പിയിലെ ജസീം മറ്റേ ഒരു ഇത് പറഞ്ഞിരുന്നല്ലോ ബി ജെ പിയുടെ വോട്ട് ഒലിച്ചു പോയി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു പോയിന്റ് എടുത്തിട്ടത്. വോട്ട് ഷെയറിലൊന്നും കാര്യമില്ല, അൾട്ടിമേറ്റ്ലി വിൻസ്, ദാറ്റ്സ് ഓൾ. അല്ല, വോട്ട് ഷെയറിന്റെ കാര്യം വരുന്നത് ഇങ്ങനെ ഒരു അവസരം വരുമ്പോ, അതായത് ഇപ്പൊ ഇപ്പൊ തൃശ്ശൂരത്തെ സുരേഷ് ഗോപിയുടെ വിഷയം നമ്മൾ എടുക്കുക, എവിടുന്ന് കൊഴിഞ്ഞാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയതെന്ന് അറിയാൻ അത് നമുക്ക് ഗുണം ചെയ്യും. ആ ജയിച്ച ആൾക്ക് എവിടുന്നൊക്കെ വന്നു എവിടുന്നൊക്കെ പോയി ഇതൊക്കെ അറിയാം. സുരേഷ് ഗോപിയുടെ പിന്നെ കാര്യമായിട്ട് നോക്കിയിട്ടും കാര്യമില്ല, കാരണം അവിടുത്തെ എന്താ പറയുക ഒരു പാർട്ടി ഇല്ലാതെ കുറെ ആൾക്കാരുണ്ടല്ലോ, പ്രത്യേകിച്ച് അവിടുത്തെ ഗ്രൗണ്ട് ലെവൽ അവരൊക്കെ ചെയ്യുന്നതാണ്. സോ അത് നോക്കിയിട്ടൊരു അല്ല, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് മാത്രമാണ് അത് ഉപയോഗിക്കുന്നതിൽ അർത്ഥമുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാണ്. അപ്പൊ എനിവേ എന്തായാലും സന്തോഷം ഫോൺ ചെയ്തല്ലേ. ഓക്കേ, താങ്ക് യു. വീണ്ടും നമുക്ക് യുദ്ധം ടെലഗ്രാം ഗ്രൂപ്പിൽ തുടരാം.
അപ്പോ നസീഫ് വീണ്ടും ജോയിൻ ചെയ്തിട്ടില്ല, അവിടെ ഡിവൈസ് നോട്ട് കണക്റ്റഡ് തന്നെയാണ് കാണിക്കണത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആഡ് ചെയ്യാൻ കഴിയില്ല, വേറെ ആരും വെയിറ്റിംഗിൽ ഇല്ല. ഷാഹുലിനെ കണ്ടുല്ല, ഷാഹുൽ ഉണ്ടോ? അത് പിന്നെ കാക്കാമാർ അങ്ങനെയാണല്ലോ, അവർക്ക് ഇത് പിന്നെ ആയത്തിറക്കണ പോലെ കൊടുക്കണമായിരിക്കും, എന്നാലേ ഇപ്പൊ പറ്റുള്ളൂ. നമുക്കൊരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ ഒന്ന് ജോയിൻ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. ഇതില് ലിങ്ക് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളുടെ ചാറ്റില്, ലൈവ് ചാറ്റില്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഷാഹുൽ മുങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. എന്തോ ആവട്ടെ, അവർക്ക് എന്തായാലും ഇനിയിപ്പോൾ കണക്ട് ചെയ്യാനുള്ള വല്ല ഇഷ്യൂ ആണെങ്കിൽ അത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നസീഫ് ഇപ്പോഴും ഇവിടെ ഉണ്ട്, ഡിവൈസ് കണക്റ്റ് ആയിട്ടില്ലെങ്കിൽ, കണക്ട് ആയിട്ടില്ല, അത് ആവുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. നീരജ് പറയും. നീരജ്, നീരജ് കേൾക്കാമോ? ഹലോ. ആ പറയൂ പറയൂ പറയൂ. ആ ഹലോ, സംസാരിക്കൂ. ഇത് സാർ ചെയ്യുന്ന ഈ വർക്കൊക്കെ ഒരുപാട് കണ്ടിട്ട് നല്ല ഭയങ്കര നല്ല പരിപാടിയാണ് നിങ്ങൾ നടത്തുന്ന കാര്യങ്ങളൊക്കെ, അതിന് ആദ്യം ഒരു താങ്ക്സ്. പിന്നെ പിന്നെന്താ വെച്ചാ, ഞാൻ ഇതിൽ ശ്രദ്ധിച്ച ഒരു പോയിന്റ്, ഒരു ചെറിയൊരു പോയിന്റ് ആണ്, ചിലപ്പോ ഒരു അത്ര അപ്രസക്തമാണ് അല്ല എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാനത് പറയാം. ഈ പെരിയാറിന്റെ ഇൻഫ്ലുവൻസ് ഒന്നും തീരെ ഇതിൽ വന്നിട്ടില്ല എന്ന് പറയുന്ന കേട്ടു. അതായത് തമിഴ്നാട്ടിലെ ഈ സംഭവത്തില് ഇങ്ങനെ ആയതിൽ, പക്ഷെ അത് ശരിയാണോ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ശരിയല്ലാണ്ട് വന്നത്? ഇൻഫ്ലുവൻസ് വന്നില്ലാന്നോ? പെരിയാറിനെ കുറിച്ച് പറഞ്ഞപ്പോ പെരിയാറിന്റെ ഇൻഫ്ലുവൻസ് അത്ര ഇമ്പോർട്ടന്റ് അല്ല എന്ന് പറഞ്ഞു, പെരിയാറിന്റെ അതുകൊണ്ടല്ല എന്നോ അങ്ങനെ ഒരു ഇത് പറഞ്ഞു. അപ്പൊ അത് ജാതിയെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത് തമിഴ്നാട്ടിൽ പെരിയാറെന്ന് വ്യക്തിത്വം അവിടെ പ്രധാനമാണ്, അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ള ജാതീയപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിയ ഒരു സംസ്ഥാനമല്ല തമിഴ്നാട് എന്നാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് യഥാർത്ഥത്തിൽ ജാതീയപരമായിട്ട് കുറെ അസമത്വങ്ങൾ പ്രശ്നങ്ങളുള്ള സംസ്ഥാനമാണ്. നമ്മൾ പലപ്പോഴും ഇവിടെ ഉള്ളൊരു ഈ ഇടതുപക്ഷം ഒക്കെ പറഞ്ഞു കിടക്കുന്ന തമിഴ്നാട്ടിലെ എല്ലാവരും നിരീശ്വരവാദികളും ഈ മതവും ജാതി അവിടെ ഒന്നുമില്ല, അല്ലെങ്കിൽ ജാതീയപരമായിട്ടൊക്കെ വളരെ സമന്വയത്തിൽ ഭയങ്കരമായിട്ടുള്ള ഐക്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, നേരെ തിരിച്ചാണ് സത്യം എന്നാണ് പറഞ്ഞത്. പെരിയാർ അങ്ങനൊരു രാഷ്ട്രീയം ഒക്കെ അവിടെയുണ്ട്, പക്ഷെ പെരിയാർ പറഞ്ഞ രാഷ്ട്രീയം തന്നെ നിങ്ങൾ എടുത്തു വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതൊരു ജാതിക്കെതിരെയുള്ള രാഷ്ട്രീയമാണ്. അതും ഒരു തരം ജാതി ബ്രാഹ്മണരെ എതിർക്കുക, പക്ഷെ എന്ന് വെച്ചിട്ട് ബ്രാഹ്മണരെ എതിർക്കുന്നു എന്ന് വെച്ചുകൊണ്ട് മേൽജാതികളും കീഴ്ജാതികളും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തമിഴ്നാട്ടിൽ ഇല്ല എന്നുള്ളതല്ല, അത് വളരെ രൂക്ഷമാണ് പല പ്രദേശങ്ങളിലും. മാത്രമല്ല, പെരിയാറിന്റെ ഈ ജാതി വിരുദ്ധത, ബ്രാഹ്മണ വിരുദ്ധത എന്നൊക്കെ പറയുന്നത് ഒരുമാതിരി ഹിറ്റ്ലർ പറയുന്ന മാതിരിയായിരുന്നു, അതും പറയണല്ലോ. അതൊരു ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു എതിർപ്പും പ്രകടിപ്പിക്കലായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു മാനവികമായ രീതിയിലുള്ള ഒരു ജാതി ഉന്മൂലനമല്ല അവിടെ ഉദ്ദേശിച്ചിരുന്നത്. ആ മാനവികതയിൽ ഊന്നിയിട്ടുള്ള ഒരു ജാതി ഉന്മൂലനം അതുമല്ല. ബ്രാഹ്മണനെയൊക്കെ കിട്ടിയാൽ തല്ലിക്കൊല്ലണം എന്ന് പറയുന്ന രീതിയിലുള്ള സാധനമായിരുന്നു അതിനോടൊന്നും. അതിനിപ്പോ ഏത് വലിയ പെരിയാർ പറഞ്ഞാൽ അത് ശരിയാവോ? ഇല്ലല്ലോ. ശരിയാണ്. ഞാൻ കടവിളില്ലവേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്, അതിലൊക്കെ അതിലൊക്കെ ഭയങ്കര എന്താ സെക്യുലർ ആയിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് അത് ഭയങ്കര ഒരു എന്താ, എനിക്ക് എന്നെ സംബന്ധിച്ചുള്ളത് അതുണ്ട് ഇല്ലാന്നല്ല നമ്മള് പറയുന്നത്, പക്ഷെ ഇതും ഉണ്ട്, നമ്മൾ രണ്ടും കേൾക്കണം. ആ ശരിയാ ശരിയാ, രണ്ടും കേൾക്കണം, രണ്ടും മനസ്സിലാക്കണം. ശരിയാണ്. അതുപോലെ തന്നെ ഈ ധ്രുവരാത്തിന്റെ വീഡിയോസ് ഒക്കെ എന്നെ, ഞാൻ ഒരു ഫസ്റ്റ് ടൈം വോട്ടറാണ്, അപ്പോ എന്നെ അത് ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നു. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് അത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ഈ ധ്രുവരാട്ടിന്റെ ശരി തെറ്റ് ആ വീഡിയോ ചെയ്തപ്പോ കുറച്ചുകൂടി അതിൽ ഒരു ഒരുപാട് ഇങ്ങനെയല്ല, കുറച്ച് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് മനസ്സിലായി.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ അതിനെ കുറിച്ചൊക്കെ കുറച്ചുകൂടെ സാറ് വീഡിയോ ചെയ്യണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് കുറച്ചുകൂടി കീറി മുറിക്കൽ അതിലൊക്കെ ആവശ്യമുണ്ട് തോന്നുന്നുണ്ട്. ധ്രുവരാട്ടിയുടെ സി അത് ജനറൽ ആയിട്ട് നമ്മൾ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോന്നും പിൻ പോയിന്റ് ചെയ്തെടുത്ത് പറഞ്ഞ് അതിനെ വിശദീകരിക്കുക എന്ന് പറയുന്നത് അത് സത്യത്തിൽ നമ്മളെ പണിയല്ല. അത് ആരെയാണോ അറ്റാക്ക് ചെയ്യുന്നത് അവരുടെ പണിയാണ്. നമ്മളിപ്പോ ബി ജെ പിക്ക് പണിയെടുക്കുന്ന ആൾക്കാരല്ലോ, ഈ നാട്ടുകാർ എങ്ങനെ പറയുമെങ്കിലും. സി ബി ജെ പി ഇന്നതാണ് ചെയ്തത്, ബി ജെ പി അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് അങ്ങനെയല്ല ചെയ്തത്, ഇങ്ങനെയാണെന്ന് പറയേണ്ട ബാധ്യത ബി ജെ പിക്കാണ്, നമുക്കല്ല. ഓക്കെ, പക്ഷെ ധ്രുവരാട്ടി പറഞ്ഞതിൽ നമുക്ക് അഡ്രസ്സ് ചെയ്യാവുന്ന വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളുടെ ഫാർമേഴ്സ് ബില്ലിനകത്ത് എം ആർ പിയും എം എസ് പിയും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമ്പാരിസൺ പുള്ളി നടത്തി. അത് തെറ്റായിട്ടുള്ളൊരു കമ്പാരിസൺ ആണ്. നിങ്ങൾക്ക് എം ആർ പി നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ എന്തുകൊണ്ട് എം എസ് പി ആയിക്കൂടാ എന്നൊരു യമണ്ടൻ ചോദ്യമാണ് ഒരു വീഡിയോയിൽ പുള്ളി ചോദിച്ചു വെക്കുന്നത്. കേൾക്കുമ്പോൾ ആരായാലും ആ ശരിയാണല്ലോ, നിങ്ങൾ എം ആർ പി ബിസ്ക്കറ്റ് വാങ്ങുന്നു, പഴം വാങ്ങുന്നു, അതിന് എം ആർ പി. അപ്പോൾ പിന്നെ നിങ്ങൾ ഇതിൽ ഉണ്ടാക്കുന്ന സാധനത്തിന് എം എസ് പി ഉണ്ടാകണ്ടേ? അപ്പോൾ അത് അങ്ങനെയല്ല അത് വർക്കൗട്ട് ആവുന്നത്, അതാണ് അതിൻ്റെ പ്രശ്നം. അത് ആ ഏരിയയിൽ പുള്ളിയുടെ ഒരു അജ്ഞത ഉണ്ട് അതിനകത്ത്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഔറംഗസീബിനെ ഒക്കെ വെള്ളം പൂശുന്ന ഒരു പരിപാടി, ഓക്കെ, പുള്ളി പറഞ്ഞു വെക്കുന്ന ആ വീഡിയോയുടെ അവസാനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലൊരു ഗിൽട്ട് കോംപ്ലക്സ് ഉണ്ടാക്കി വെക്കുകയാണ്. അവരെ അതിനകത്തേക്ക് അവരെ എന്താ പറയുക, ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ് അതിനകത്ത് ചെയ്തു വെക്കുന്നത്. എന്നുവെച്ചാൽ നിങ്ങൾ ഔറംഗസീബിനെ സപ്പോർട്ട് ചെയ്തോളണം, ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഔറംഗസീബിനെ സപ്പോർട്ട് ചെയ്യേണ്ട എന്ത് ബാധ്യതയുള്ളത്? അങ്ങനെ അത് സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ മുസ്ലിം ആവില്ല എന്ന് അവരെ കൊണ്ട് ചിന്തിപ്പിക്കേണ്ട, അല്ലെങ്കിൽ യഥാർത്ഥ ഇന്ത്യൻ ആവില്ല എന്നൊക്കെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം എന്താ ഉള്ളത്? ഇല്ല, അത് അനാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്. അതിനെയൊക്കെ നമ്മൾ എതിർക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള സാധനമൊക്കെ ബി ജെ പിനെ ബാധിക്കുന്ന കാര്യം, അത് അവരാണ് ചെയ്യേണ്ടത്. പിൻ പോയിന്റ് ചെയ്ത് ഇന്നതാണ്, ഞങ്ങൾ അതല്ല ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത്, ഇന്നതിൽ ഇത് തെറ്റാണ്, അത് അവരാ പറയണ്ടത്. അത് നമുക്ക് അതിനകത്ത് കയറി അവരെ രക്ഷിക്കേണ്ട, ഫയർ ഫൈറ്റിംഗ് നടത്തേണ്ട ആവശ്യം നമുക്കില്ല. പിന്നെ സാറ് പറഞ്ഞ ഈ അതായത് സെക്യുലർ സമൂഹത്തില് തമാശയാണോ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകില്ല. സെക്യുലർ സമൂഹത്തില് പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്നുണ്ട്, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ട്. അത് എന്തായാലും ഫോർവേഡ് ചെയ്യേണ്ട ഒരു സംഭവം, അതായത് ഫ്രീ തിങ്കേഴ്സിന് ഒരു പാർട്ടി ആ എന്നുള്ള വിഷയം സാറ് പറഞ്ഞിട്ട് അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. അർക്കേഷ് എന്തോ ഇടയ്ക്ക് പറയാൻ വേണ്ടി കേറി വന്നിട്ടുണ്ടല്ലോ. ആക്ച്വലി ഐ വാസ് വാച്ചിങ് ദ ഇന്ത്യ ടുഡേ ലൈവ് ഫീഡ് ഇൻ മോർണിംഗ്. സോ വാട്ട് ഐ അണ്ടർസ്റ്റുഡ് വാസ് ദാറ്റ് യു നോ ലൈക് all the like sapa that is sp they had come up with this strategy of Pichela Varg and then Yadav and Muslim, that's why their vote share had increased. So that is one thing that they were saying, but I don't know how true is that. But like now see, if we were saying that BJP is doing divisive politics between Hindu and Muslim, now these guys are doing divisive politics based on caste. Yes, adane right. Oh, is it? Definitely. I don't know. അതന്നെയാണ് അതന്നെയാണ് നമ്മൾ പറയണേ. ഈ രാഹുൽ ഗാന്ധി ഈ പറയുന്ന കാസ്റ്റ് സെൻസസ് എടുക്കും എന്നിങ്ങനെ പറയുമ്പോൾ നമ്മളത് തെറ്റാണ്, അത് ചെയ്യുന്നത് ആ രീതിയിലല്ല ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അത് പറഞ്ഞിട്ട് വോട്ട് പിടിക്കുക എന്ന് പറയുന്നത് അതൊരു തെറ്റായ പ്രവണതയാണ് എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ദാറ്റ്സ് എ റോങ് ഡിറക്ഷൻ. അത് ഏറ്റവും നന്നായിട്ട് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുക ആർക്കാണ്? ഈ ബി ജെ പിക്ക് അല്ലേ? അത് വർക്കൗട്ട് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ സോ ദേ കാൻ ഡു ഇറ്റ്. അപ്പൊ അവരെ കൊണ്ട് അത് ചെയ്യിക്കുന്ന നിലയിലേക്കല്ലേ കാര്യങ്ങൾ എത്തിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. സോ ദാറ്റ്സ് എ ഇഷ്യൂ. എന്തായാലും നോക്കാം അവരത് ചെയ്യാതിരിക്കുന്നു. ബിക്കോസ് യു നോ വൈ ഐ സേ ദാറ്റ് ഈസ് ബിക്കോസ് ദിസ് ഹോൾ യു നോ കാസ്റ്റ് റിസർവേഷൻ തിങ് ദാറ്റ് ഹാസ് ബീൻ യു നോ ദാറ്റ്സ് വാട്ട് ദിസ് ഹോൾ ഇൻഡി അലയൻസ് ദേ ഹാവ് ട്രൈഡ് ടു യൂസ് ദാറ്റ് നൗ. Like, you know, if you exclude one party, or sorry, one caste from the reservation, what happens is, they would start protesting, you know, like, and if you see, it's actually getting worse day by day. Like,
apparently we all know that kind of, at least in status wise, Jats are a little bit more upper caste ish right? But they are also included in OBC, so more and more castes are getting joined in this reservations, so that I think that should not be there. see this issue of caste reservation, that's another big debatable topic. അതിനകത്ത് നമ്മളെപ്പോഴും പറയുന്നത് റിസർവേഷൻ വേണ്ട എന്നല്ല, വി ഹാവ് ടു എന്താ പറയുക, റിവാംപ് ദാറ്റ് ഹോൾ സിസ്റ്റം, ഇതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അത് നമുക്ക് ഇവർ പറയുന്ന ഇതെന്താ പ്രശ്നം വെച്ചാൽ, ഇവർ പറയുന്നത് ഇവിടെ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, അത് ഫേസ് ചെയ്ത ആളുകൾക്ക് അല്ല നമ്മൾ പറയുന്നത് ഇവിടെ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ഉണ്ട് എന്നൊരു സൈഡിൽ പറയുന്നു. ഓക്കെ, അതിന്റെ പ്രശ്നങ്ങൾ, അവർ നേരിട്ടിട്ടുള്ള അനീതി, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് റിസർവേഷൻ കൊടുക്കുന്നത്. അവർക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, ഭരണത്തിൽ അവർക്ക് അവസരം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ പ്രശ്നം എന്താണ്, അവർക്ക് ഭരണത്തിൽ പ്രാതിനിധ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ജാതി അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ ജാതി അറിഞ്ഞുകൊണ്ടിരുന്നാൽ ഈ ഡിസ്ക്രിമിനേഷൻ അവിടെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞ എന്താ, നിങ്ങളുടെ ലക്ഷ്യം പ്രാതിനിധ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നടക്കുമായിരിക്കും, പക്ഷെ ഈ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന വിഷയം അത് മാറുക എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. അത് മാറാൻ ഇത് വഴി വെക്കുന്നില്ല. അവിടെയാണ് ഇതിൻ്റെ ഒരു വലിയൊരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രോബ്ലം ആയിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഇതിനെങ്ങനെ ഓവർകം ചെയ്യാം, ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അതിന് നമ്മൾ ചില മെക്കാനിസംസ് കൊണ്ടുവരണം. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഈ താഴ്ന്ന ജാതികളിൽ പോലും ഇത് കൊടുക്കുമ്പോൾ അതിനകത്തും ഒരു ക്രീമി ലെയർ കൊണ്ടുവന്ന് അതിൽ നിന്ന് ആളുകളെ പുറത്തേക്ക് കടത്തി വിട്ടുകൊണ്ടേയിരിക്കുക. എന്നുവെച്ചാൽ ഇത് തലമുറകളായിട്ട് കൈമാറുന്നൊരു സാധനമായിട്ട് മാറ്റി ഇതിനെ നിർത്തിയാൽ അപ്പോഴാണ് കൂടുതൽ കൂടുതൽ ആളുകളെ വീണ്ടും ഈ ലിസ്റ്റിലേക്ക് പെടുത്തിക്കൊണ്ട് ഈ കുറേ കാലം, ഒരു 100 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റിസർവേഷൻ ഉള്ള ആളുകളായിരിക്കും ഒരു 90%. ആ ലെവലിലേക്കാണ് ഇത് വരാൻ പോണത്. കാരണം പല കാരണങ്ങൾ കൊണ്ട് ഈ റിസർവേഷൻ, നമ്മൾ പണ്ട് ഈ ഓരോ മന്ത്രിമാർ ജയിക്കുമ്പോൾ അവരുടെ നാട്ടിലേക്ക് ബസ് ഏർപ്പാടാക്കുന്ന പോലെയായിരിക്കും ഈ റിസർവേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ നിങ്ങളെ ഞാൻ ഒ ബി സി ആക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ജയിക്കും. അങ്ങനെ അവസാനം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ ഒ ബി സിയിലേക്ക് വന്ന് വന്ന് അവസാനം ഒ ബി സിയിൽ ഇല്ലാത്ത ആളുകൾ അവർക്ക് വേറെ റിസർവേഷൻ കൊടുക്കേണ്ടി വരും. അതാണ് ഉണ്ടാവാൻ പോണത്. സോ ഇതൊരു റോങ് ഡിറക്ഷനിലാണ് പോകുന്നത്. അപ്പോൾ കിട്ടേണ്ട ആളുകൾക്ക് ഇത് കിട്ടുന്നുമില്ല, കിട്ടുന്ന ആളുകൾക്ക് ഇത് കിട്ടിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇൻഎഫക്റ്റീവ് ആവും. അതാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. സോ അത് ഉടച്ചു മാറത്തേ പറ്റുള്ളൂ. ഈ സി ഇനി ഇത് ഇത്ര വലിയ ആന പ്രോബ്ലം ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ലോകത്ത് പല സ്ഥലങ്ങളിൽ ഈ വിഷയം ഹാൻഡിൽ ചെയ്ത് പോയിട്ടുണ്ട്. വി ഹാവ് ബെറ്റർ മോഡൽസ്. അത് നമ്മൾ കോപ്പി ചെയ്താൽ പോരെ ഒന്നില്ലെങ്കിൽ? അതിന് അത് വെച്ച് നമുക്ക് കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാമല്ലോ, അത് അപ്ലൈ ചെയ്യാമല്ലോ നമുക്ക്. അത് എന്താ പറയുക, ഇവിടെ നമുക്ക് അത് എന്താ പറയുക, റെപ്ലിക്കേറ്റ് ചെയ്യാമല്ലോ. അതൊന്നും ഇവർ ചെയ്യുന്നില്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇതിനെക്കുറിച്ച് മിണ്ടാനേ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ റെപ്ലിക്കേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുക? അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് ഇതിനെക്കുറിച്ച് സംസാരിച്ചേ പറ്റുള്ളൂ. ഇതിൻ്റെ പ്രോബ്ലംസ് എന്ത്, ഇവിടെ എവിടെയാണ് പ്രശ്നം എന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു നടന്നിരുന്ന ഒരാളാണ് നമ്മൾ, ഒരു കുഞ്ഞാമൻ എന്ന് പറഞ്ഞിട്ട് ഒരു ദളിതനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഈ റിസർവേഷൻ്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്ന അയാളെ എല്ലാവരും കൂടി ഈ റിസർവേഷൻ്റെ ആളുകൾ മുഴുവൻ കൂടി ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു. അതായിരുന്നു ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. പുള്ളിനെ ഒന്നും പറയാൻ സമ്മതിക്കില്ലായിരുന്നു. പുള്ളി പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട് ഇതുപോലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്. ഒരുപാട് ടോക്സൊക്കെ പുള്ളി കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. അവർ ഇപ്പം നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന പോലെ ഈ ജാതിയുടെ അകത്ത് നിന്ന്, ജാതി വ്യവസ്ഥയിൽ നിന്ന്, അതിൻ്റെ റിസർവേഷൻ്റെ ഒരു ഒരു ഗുണഭോക്താവായി നിന്ന്, എന്നിട്ട് അതിലെ പ്രശ്നം പറയുന്നതും പുറത്തു നിന്നുള്ള ആളുകൾ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ ഇത് അഡ്രസ്സ് ചെയ്യണം എന്നാണ് നമ്മൾ ആദ്യമേ പറഞ്ഞു വെക്കുന്നത്. ഇത് അഡ്രസ്സ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളാണ് ഈ വിഷയം കോംപ്ലിക്കേറ്റഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ലെറ്റ്സ് ഹോപ്പ് അതൊക്കെ മാറും കുറച്ച് കഴിയുമ്പോൾ. ഓക്കെ, ആക്ച്വലി ഐ അഗ്രി വിത്ത് യുവർ ദാറ്റ് യു നോ ക്രീമി ലെയർ പോയിന്റ്, ബിക്കോസ് ആക്ച്വലി ഈവൻ ഐ ആം ഒബിസി. ഓക്കെ, മൈ ഡാഡ് റോട്ട് യുപിഎസ്സി ആൻഡ് ഹി ഗോട്ട് ഗുഡ് സെൻട്രൽ ഗവൺമെന്റ് ജോബ് ആൻഡ് നൗ ലൈക് വെനെവർ എവറി ടൈം ഐ ഹാഡ് റിട്ടൻ ആൻ എക്സാം, ഈവൻ ദോ ഐ ആം ഒബിസി ഐ കാനോട്ട് അപ്ലൈ ഫോർ ഇറ്റ് ബിക്കോസ് ഐ ആം അബവ് ദി ക്രീമി ലെയർ. ഇതന്നെയായിരുന്നു ഞാൻ ഫേസ് ചെയ്തത്. നമ്മളൊക്കെ ഒ ബി സി ആയിരുന്നു, പക്ഷെ എനിക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. എൻ്റെ പാരൻസ് രണ്ടുപേരും ഗവൺമെന്റ് ജോബിലായതുകൊണ്ട് നമുക്കില്ല. പക്ഷെ ഈ സിസ്റ്റം താഴേക്ക് വരുമ്പോൾ ഇല്ല, അതവിടെ നിൽക്കുകയാണ്. അപ്പോൾ എസ് സി എസ് ടിയിൽ പെടുന്ന ഒരാൾ ഐ എ എസ്കാരനായാലും അയാളുടെ മക്കൾക്കും ഈ റിസർവേഷൻ കിട്ടുന്ന അവസ്ഥയാണ്. മനസ്സിലായി? എന്തിനാണ് ആവശ്യം? അതാണ് നമ്മൾ ചോദിക്കുന്നത്. Yeah, that's actually okay. Even I have noticed in one of like I don't want
to like specify anybody, but in my college there was one person, like he he's actually pretty rich, but then he somehow forced the SC certificate, and then he can actually literally pay the college fees, yet he did that, and now he's studying abroad. I'm not saying that it's not sour grapes, but I'm just pointing it out, like this is how people misuse these things. എന്റെ കൂടെ പഠിച്ചിരുന്ന ഒരാളുണ്ട്, എസ് എസ് ടി ആണ്, പുള്ളിയുടെ അച്ഛന് ബിസിനസ് ആയിരുന്നു, മാസത്തിൽ 500,000 കണ്ട് വരുമ്പോണ്ടായിരുന്നു. എസ് എസ് ടി റിസർവേഷൻ ആണ്, ഒരുപക്ഷെ പുള്ളി ആ ഒരു കാറ്റഗറി പെട്ട തന്നെയാണ്, ഫോർജ്ഡ് ഒന്നുമല്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ജസീം, ഇപ്പൊ ഈ വരുമാനത്തിന്റെ കാര്യം പറയുമ്പോ ഇവിടെ വിഷയം വരുന്നത് റിസർവേഷൻ എന്ന് പറയുന്നത് പട്ടിണി മാറ്റാനുള്ള സാധനം അല്ല എന്നാണ് ഇവര് പറയാ. അതാണ് ഇതിന്റെ ഒരു അവര് പറയുന്ന ഒരു അപാരവാദം. കാരണം അവരുടെ പട്ടിണിയാണ്, പട്ടിണിയും അവരുടെ ജീവിത നിലവാരം മാറിക്കഴിഞ്ഞാൽ പിന്നെ അവര് ജാതീയപരമായിട്ട് എന്തോ അനുഭവിക്കുന്നു എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്? അവർക്ക് ജീവിത നിലവാരം കുറയുന്നു എന്നാണ് ഈ ജാതിന്റെ പ്രശ്നമായിട്ട് അപ്പൊ പറയുന്നത്. കാരണം ജാതിപരമായിട്ടുള്ള അതി പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അവരുടെ ഉന്നമനം തടസ്സപ്പെടുന്നു. വ്യക്തി എന്നുള്ളതിന്റെ ഉന്നമനം, വ്യക്തി എന്നുള്ള ഉന്നമനം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ് പ്രധാനമായിട്ട്. സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ള ഒരാള് സമയത്തുള്ള എന്തിനാണ് റിസർവേഷൻ? അത് ഇപ്പോഴും പിന്നെ ഒരു പ്രശ്നം, റിസർവേഷൻ നിങ്ങൾ ഏത് ഗ്രൂപ്പിന് കൊടുത്താലും അവിടെ ഒരു ഭിന്നിപ്പുണ്ടാവും, മറ്റ് ഗ്രൂപ്പുകൾ ആവശ്യപ്പെടും, നിങ്ങൾ കൊടുത്തോണ്ടേയിരിക്കും. മറ്റേ ആർ സി ഇടക്കിടക്ക് പറയുന്ന ഒരു കാര്യമാണ്, രജേന്ദ്ര സി പറയുന്ന കാര്യം, കൊടുത്തു കഴിഞ്ഞാൽ പോയി, പിന്നെ നിങ്ങൾ എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അത് അംഗബല കുടുംബ മറാഠകൾ, മഹാരാഷ്ട്രയിലെ പ്രബല വിഭാഗമാണ്, ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന വിഭാഗം ചോദിക്കുന്നു ഞങ്ങൾക്കും വേണം റിസർവേഷൻ ആണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഈ റിസർവേഷൻ സംബന്ധിച്ചിട്ട് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടി വരും. നമുക്ക് തന്നെ ഇത് പറഞ്ഞാൽ സംഘടിപ്പിക്കാം, നമ്മൾ പറഞ്ഞാൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, നമുക്ക് അധികം വൈകാതെ ഇവിടെ തന്നെ സംഘടിപ്പിക്കാം. പ്രവീൺ രവി അത് ഒന്ന് നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇടയ്ക്ക് ഏതോ ഒരു പ്രസൻറ്റേഷൻ നടത്തിയപ്പോൾ അതിനകത്ത് ഒരു ചർച്ച വന്നു. അതായത് നമ്മൾ റിസർവേഷൻ വിരുദ്ധരാണെന്നുള്ളൊരു ലൈനിലാണ് ആളുകൾ കാണുന്നത്. നമ്മൾ വിരുദ്ധത അല്ല ഈ പറയുന്നത്, അത് കൊടുക്കേണ്ട രീതിയും കൊടുക്കേണ്ട ആളുകൾക്കും കൊടുക്കുന്ന രീതിയിൽ അതിനെ റീഡിസൈൻ ചെയ്യുക, ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആളുകൾ വിമർശിക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് എന്താ, നമ്മൾ ഈ സ്ഥാനമേ വേണ്ട എന്ന് പറയുന്ന ആളുകളായിട്ടാണ് പറയുന്നത്. കൊടുക്കണം, കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കേണ്ട കാലം മാത്രം കൊടുത്ത് നിർത്തേണ്ട സാധനമാണ് എന്നേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ വിരുദ്ധരെയാണ് അവർ തേടി നടക്കുന്നത്. വിരുദ്ധത നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കി വെല്ലുവിളിയൊക്കെ ആയിട്ട് നടത്തും. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളും ഇതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ അതിൽ നിന്ന് പിന്മാറി. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ടായി. അപ്പോൾ എന്തായാലും ആ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടി വരും, അത് നമുക്ക് വൈകാതെ വേറെ ദിവസം പറയാം റിസർവേഷനുമായി ബന്ധപ്പെട്ട്. ഓക്കെ, അപ്പോൾ താങ്ക്സ് അർക്കേഷ്. ഓക്കെ, യാ ബൈ. ഇവിടെ വിനയ് എന്തോ ആഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കാന്ന് തോന്നുന്നു, ടപ്പേന്ന് പറയും. ഞാനേ ശരിക്കും പറഞ്ഞ ഒരു ഹാർഡ് കോർ ഇൻട്രോവേർട്ട് ആണ്, അപ്പോൾ പറയേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് പോയി. പുള്ളി പറഞ്ഞു ധ്രുവ് രാഠിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഒരു അജണ്ട മേക്കർ ഒരു അജണ്ട ഉണ്ടാക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. അതുപോലും ചെയ്യാതെ വോട്ട് ചെയ്യുന്ന നമ്മളാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞ എന്താ ഓപ്പോസിഷന് വിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ചെയ്യാതിരിക്കുക, അത് ഫസ്റ്റ് തിങ്. പിന്നെ ഇപ്പൊ ബി ജെ പി ഒരു ഡിഫീറ്റ് എന്ന് പറഞ്ഞ് ഞാൻ റൈറ്റ് വിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വൽ ആണ്, പക്ഷേ ഇപ്പോഴത്തെ ഒരു ഡിഫീറ്റ് അവർക്ക് ശരിക്കും പറഞ്ഞ ഗുണം ചെയ്യത്തേ ഉള്ളൂ. കാരണം ഇപ്പം അവരുടെ ഓവർ കോൺഫിഡൻസ് കാരണം അവരിപ്പം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ 20 അടുത്ത ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും ഓബിയസ്ലി ഓപ്പോസിഷന്റെ നമ്പേഴ്സ് ഉള്ള അവർക്ക് കിട്ടത്തില്ല. കാരണം ഇപ്പൊ അവർക്ക് റെക്ടിഫൈ ചെയ്യാനുള്ള സമയമാണ്, എവിടെയൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളൊരു എക്സാക്ട് സമയം കിട്ടും. പിന്നെ അമിത് ഷാ ഒക്കെ അതിനൊരു ബ്രില്യൻറ് പ്ലെയർ ആണ്. അപ്പം ബേസിക്കലി 350+ അടുത്തൊരു 4 years അല്ലെ 5 years ടൈമിൽ നമുക്ക് കാണാൻ പറ്റും. അത്രേ ഉള്ളൂ. പിന്നെ കാൻഡിഡേറ്റ് പ്ലേസിങ് ഇൻ കേരള, അത് ഒരു ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ട് 1 മാസം കഴിഞ്ഞാണ് ട്രിവാൻഡ്രത്ത് അനൗൺസ് ചെയ്യുന്നത് നമ്മൾ രാജീവ് ചന്ദ്രശേഖർ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ നേരത്തെ അനൗൺസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുമല്ല ശോഭ സുരേന്ദ്രൻ അറിയത്തില്ല അവരെവിടെ മത്സരിക്കുന്നതെന്ന്, എന്നിട്ടും അവർക്ക് ഇത്ര പെർസെന്റേജ് വോട്ട്സ് കിട്ടുന്നു. അപ്പം ഇവിടുത്തെ ലോക്കൽ ബി ജെ പി കുറച്ചും കൂടെ എന്താ പറയാ കുറച്ചും കൂടെ ഒന്ന് ഓർഗനൈസ്ഡ് ആവേണ്ട ഒരു സമയമായി. എന്തായാലും താങ്കളുടെ സംസാരത്തിൽ താങ്കൾ ഒരു ഇൻട്രോവേർട്ട് ആണെന്നൊന്നും തോന്നില്ല കേട്ടോ, അങ്ങനെയൊന്നും തെറ്റിദ്ധാരണ വെച്ച് നടക്കണ്ട, കൂടുതൽ സംസാരിക്കാൻ വരാം, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതൊക്കെ മാറ്റിയെടുക്കുക. ഓക്കെ, ധൈര്യമായിട്ട് സംസാരിക്കും. ഓക്കെ ഓക്കെ, ബൈ, കാണാം. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ജസീം പറഞ്ഞാല്?
ധ്രുവരാട്ടിയുടെ കാര്യമാണെങ്കിൽ സി അങ്ങനെ വോട്ടർമാര് അങ്ങനെയൊന്നും ഇല്ല, അവരിപ്പോ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഇൻഫ്ലുവൻസ് ആവും, ഇൻഫ്ലുവൻസ് ആകാതിരിക്കും. പക്ഷെ അവരുടെ ഒരു കോർ ഐഡിയ ഇപ്പൊ ചിലതുണ്ടോ മതപരമായിട്ട്? ഇപ്പോ മലപ്പുറത്ത് കണ്ടില്ല, മലപ്പുറത്ത് എന്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിലും ലീഗ് ജയിക്കും. അതങ്ങനെ അവര് പക്ഷെ ധ്രുവരാട്ടിയുടെ വീഡിയോ വന്ന സമയത്ത് നമ്മൾ പറഞ്ഞൊരു പോയിന്റ് ഇതാണ്, ധ്രുവരാട്ടി എന്താണ് വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നോ അങ്ങനെ കണ്ടു പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് പുള്ളി പറയുന്ന എന്താണ്, ആ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കുറെ ആൾക്കാരുണ്ട്, അവർ ഇന്ന ഇന്നതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഒന്നാമത്തെ സ്ട്രാറ്റജി ഇതാണ്, അത് ഇവർ സാധനം ഉണ്ടാക്കുന്നു, എന്നിട്ട് അവർ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുന്നു, എന്നിട്ട് അതിങ്ങനെ പ്രചരിപ്പിക്കുന്നു, അവരതിനകത്ത് എല്ലാം തെറ്റായ സാധനങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ആണ് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എന്നിട്ട് പുള്ളി എന്താ ചെയ്യുന്നത്, പുള്ളി അടുത്ത വീഡിയോ ഇറക്കുന്നത് ഫാർമേഴ്സ് ബില്ലിനെ കുറിച്ച് വീഡിയോ ഇറക്കുന്നു, അതിനകത്ത് മുഴുവൻ മണ്ടത്തരങ്ങൾ എഴുതി വെക്കുന്നു. എന്നിട്ട് ഈ സാധനം പുള്ളി ഇതെ നമ്മളുടെ ആർമി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് അതിലേക്ക് ഇടുന്നു, ഷെയർ ചെയ്യും. ഇത് തന്നെയാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ പെടും ആളുകൾ. ഇത് തന്നെയാണ് നമ്മളൊന്ന് പറഞ്ഞത്, പുള്ളി എന്താണോ മോദി ചെയ്യുന്നു എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഈ എന്താണ് കപട ഫാഷിസ്റ്റ് വിരുദ്ധരുടെ ഒക്കെ ഒരു തനി രൂപമാണ് ഈ പറയുന്നത്. ഇവരെല്ലാവരും ചെയ്തു വെക്കുന്നത് ഇതാണ്. നമ്മളെന്താ പറയുന്നത്, ഇതൊക്കെ ഉപയോഗിക്കാം, വാട്സപ്പ് ഉപയോഗിക്കാം, നമ്മളിപ്പോൾ ടെലഗ്രാം റൺ ചെയ്യുന്നു, ഇതുപോലെ വാട്സപ്പ് ചാനൽസ് ഇൻസ്റ്റാഗ്രാം ചാനൽ റൺ ചെയ്യുന്നു, നമ്മളെന്താ അവിടെ ചെയ്യുന്നത്, നമ്മൾ ഷെയർ ചെയ്യുക, അതിനകത്ത് ഫാക്ട് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ആളുകൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഡിബേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അവർ അതിനകത്ത് തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള ഓപ്ഷൻസ്, ഇത് വെച്ച് ഒരു സെൽഫ് കറക്റ്റീവ് മെക്കാനിസം ഓണാക്കി വെച്ച് അത് കൊളാറ്ററലി അത് റൺ ചെയ്തിട്ടേ നമുക്ക് അതിനകത്ത് സാധനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ വഹി കൊടുക്കുന്ന പരിപാടിയല്ലല്ലോ ഇത്. ഈ റിലീജിയസ് മൈൻഡ് സെറ്റ് കൊണ്ട് നടക്കുന്ന ആളുകളുടെ പ്രശ്നമാണത്. ഇത് മുകളിൽ നിന്ന് ഒരാൾ തന്നാൽ അത് ശരിയായിരിക്കും എന്നുള്ള ഒരു ചിന്ത അതവിടെ വരുന്നുണ്ട്. അത് ഇവരെല്ലാവരും നന്നായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഈ ഒരു അപ്പീൽ ടു അതോറിറ്റി എന്ന് പറയുന്ന പോലെ അപ്പീൽ ടു ധ്രുവരാട്ടി എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട് അവിടെ, അത് തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. സോ ആളുകൾ പെട്ടുപോകും, അതാണ് അതിന് സംഭവിക്കുന്നത്. അതിനെ കൗണ്ടർ ചെയ്യാൻ ബി ജെ പി പോലും മുന്നോട്ട് വന്നില്ല എന്നതാണ് നമ്മളുടെ പരാതി. അവിടെയാണ് നമ്മളെ പ്രശ്നം. അവരത് കുറച്ച് അത് പറഞ്ഞല്ലോ, ഒരു ഓവറായിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അവര് വിചാരിച്ചത് ആ ഇതൊന്നും വേശില്ല എന്ന് വിചാരിച്ച് കാണും. ഒരു പക്ഷെ അത് ഒരു ഫാക്ടർ ആയിട്ടില്ല. പ്രധാനമായിട്ട് ചിലപ്പോൾ ജനങ്ങളുടെ അവരുടെ ഒരു താല്പര്യം അതിന്റെ മുകളിൽ അവർക്ക് പ്രശ്നമായി തോന്നി കാണിക്കും. എന്നാലും ബി ജെ പി അത് ഒരു പെർസെപ്ഷൻ മാറ്റാൻ വേണ്ടി ചെയ്യേണ്ടതായിരുന്നു, അവര് ചെയ്തില്ല. അവര് അതിന് പകരം അവരുടെ സ്ഥിരം പൊളിറ്റിക്സും കോൺസെൻട്രേറ്റ് ചെയ്തു പറഞ്ഞു. ഇപ്പൊ ഈവൻ ഇസ്ലാമിനെ കുറിച്ച് ധ്രുവരാട്ടി പറഞ്ഞ വീഡിയോ ഉണ്ട്, അത് എനിക്ക് തോന്നുന്നു അത് മുഴുവൻ എടുത്തു വെച്ച് എക്സ്പോസ് ചെയ്ത് നമ്മളെ എക്സ് മുസ്ലിം സാഹിലും കൂട്ടരും കൂടി അവരത് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇഷ്ടംപോലെ വീഡിയോസും ഷോർട്സ് ഒക്കെ കണ്ടാ അറിയാം. അതിനകത്തൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് പുള്ളി അവിടെ നന്നായിട്ട് അത് എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളുടെ എക്സ് മുസ്ലിം സാഹിൽ. പിന്നെ നമ്മൾ അത് വിട്ടതാണ്. ഇവിടെ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ പണി എടുക്കണമുണ്ട്, ധ്രുവരാട്ടിയുടെ വീഡിയോ കാണുമ്പോൾ ഇതിങ്ങനെ അല്ലല്ലോ എന്ന് നമ്മുടെ നാട്ടുകാർ ഇപ്പോഴേ പറയും. അതാണ് നമ്മൾ ചെയ്യുന്ന പണിയുടെ വ്യത്യാസം അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. ഈ കള്ളത്തരം പറയുന്നത് കാക്കാമാരായാലും ശരി, ഇതുപോലെ കാക്കാ സ്നേഹികളായാലും ശരി, ഇവർ പറയുമ്പോൾ ഓൾറെഡി ഈ വിവരങ്ങൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ അവർക്ക് ക്രോസ് ചെക്ക് ചെയ്യാം സ്വയം. ഇപ്പോൾ മുഹമ്മദ് നബി ഒരു പീഡോഫൈൽ അല്ലായിരുന്നു, അത് നുണയാണെന്ന് പറയുമ്പോൾ നാട്ടുകാർ പറയും അല്ല പീഡോഫൈൽ ആയിരുന്നു, ഹദീസ് ഉണ്ട്, ഇന്ന നമ്പറാണ് എന്ന് നാട്ടുകാർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. അവിടെയാണ് നമ്മളുടെ റോൾ എന്ന് പറയുന്നത്. എനിവേ, അത് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയണ്ടല്ലോ, മോദി ഏതായാലും തോറ്റല്ലോ. ഓക്കെ, നമുക്ക് നസീഫ് പറയൂ. ഹലോ, ആ പറയൂ നസീഫ്. അവസാനം ഒന്നുമില്ല, ഞാൻ സാധാ ചാനൽ തുടങ്ങിയ കാലം മുതൽ ട്രൈ ചെയ്യാം കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിട്ട്. പറ്റില്ല, ഒരു പ്രാവശ്യം നിങ്ങൾ ഒരു കമന്റിൽ ഒരു മെസ്സേജ് അയച്ചിരുന്നു, ഒരു നമ്പർ അയച്ചിരുന്നു വാട്സപ്പ് നമ്പർ, അതിലും കോണ്ടാക്ട് ചെയ്തു, അപ്പൊ അതിന് റീപ്ലൈ ഒന്നും കിട്ടിയില്ല, പിന്നെ അതങ്ങനെ വിട്ടുപോയി. അന്ന് മുതല് കാണുന്ന ചാനല് ഫുൾ എല്ലാ വീഡിയോസും എല്ലാം കാണുന്ന ആളാണ് ഞാന്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്തെങ്കിലും തോന്നിയാസം പറഞ്ഞു. ഒരു ഇല്ലല്ലോ, ഒന്നുമില്ല, ഞാൻ നിങ്ങളെ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ല, ഒരു ഒന്നൊന്നര വർഷം മുമ്പാണത്. ഓ ശരി, നിങ്ങൾക്ക് ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ ചാനലൊക്കെ തുടങ്ങി. അന്ന് മുതൽ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ അന്ന് മുതലേ കാണുന്ന ആളാ. പക്ഷെ പയ്യനിപ്പോ വളർന്നു പോയി പഴയ പോലെ ഒന്നല്ല. ഞാന് ഇപ്പൊ ഇത് നിങ്ങളീ പറയുന്നതും ഈ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനൊരു 10-15 വർഷം മുമ്പ് ചിന്തിച്ച് മാറിയ ആളാ. അന്ന് എന്റെ മുമ്പില് ഇതുപോലെയുള്ള ആളുകൾ ആരും ഞാൻ കണ്ടിട്ടില്ല. അന്ന് ഈ ചേകന്നൂർ മൗലവിന്റെ ഒരു ചരിത്രം മാത്രം അറിയാം, വേറെ ഒന്നും അറിയില്ല.
ഈ പറയുന്ന ജബ്ബാർ മാഷും വേറെ എല്ലാം ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമല്ലേ നമ്മൾ കാണുന്നത്. അതുവരെ ഒന്നും അറിയില്ല. അപ്പൊ സാറിന് ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, എപ്പോഴെങ്കിലും ഒരു ഫോൺ സംഭാഷണം ഒക്കെ ആയിട്ട് കുറച്ചു നേരം സംസാരിക്കണം എന്നുണ്ടായിരുന്നു. രാവിലെ 8 മണിക്ക് വിളിക്കും. ഞാൻ നമ്പർ തന്നിട്ടുണ്ടല്ലോ. നമ്പർ അത് ഇതിൽ സേവ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതില് പ്രൈവറ്റ് ചാറ്റിൽ നേരത്തെ തന്നില്ലായിരുന്നോ? അതിലുണ്ട്. മുമ്പ് ഒരു വർഷം തന്നിട്ടുണ്ട്. മുമ്പല്ല, ഇപ്പൊ ഞാൻ തൊട്ട് മുന്നേ. അതിൽ നമ്പർ അത് കിട്ടിയില്ലല്ലോ. അപ്പൊ ഒന്ന് നോക്കിട്ട് അതില് വിളിച്ചാൽ മതി. രാവിലെ 8 മണിക്ക് വിളിക്കും കേട്ടോ, വൈകരുത്. ഓക്കെ ഓക്കെ. ഞാൻ ഒന്നുമില്ല, ഒരുപാട് സന്തോഷം എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ലേ. ശരി ശരി, താങ്ക് യു. അപ്പൊ കാണാം. ശരി ശരി. യെസ്, ദീപുവിലേക്കും കൂടി പോവാം, എന്നിട്ട് നമുക്ക് ഇന്നത്തെ അംഗം അവസാനിപ്പിക്കാം. ദീപു പറയും. ഹായ്, ഞാൻ പറയുന്ന കേക്കാലോ അല്ലേ? എല്ലാം കേക്കാം. അപ്പൊ രണ്ടുപേരോടും ഹായ്. യാ, താങ്ക് യു. ഓക്കെ, ഞാന് ആരിഫിന് ഞാന് അരിപ്രോഗ്യാണ് എക്സില് പലതും ഷെയർ ചെയ്യാറുണ്ട്. ഈ എന്റെ പേര് ദീപു മാത്യു. ഇടയ്ക്ക് കാണാറുണ്ട്. ശരിയാ, ഞാൻ ആലോചിച്ചു പേര് എവിടെ കണ്ടുവരുന്നുണ്ടല്ലോ. എക്സലായിരുന്നു അല്ലേ? അപ്പം എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് 3 മണിക്കൂറായി രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങിയിട്ട് ടയേർഡ് ആയിരിക്കും അല്ലേ? അതെ, അശോകന്മാര് ടയേർഡ് ആയിട്ടിരിക്കുകയാണ്. ക്ഷീണം. ഓക്കെ, അപ്പം എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഫസ്റ്റ് ഒരു കൺഫ്യൂഷൻ ഉണ്ട്, രണ്ട് കാര്യം പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പൊക്കോളാം. ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് നമ്മൾ പല ഇപ്പം ആരിഫിന്റെ ചാനലാണെങ്കിലും നിങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ഇന്നിപ്പോ ഈവൻ ഇന്നത്തെ ലൈവിലാണെങ്കിലും പ്രവീൺ രവി ആയിട്ടിരുന്ന് നിങ്ങൾ സംസാരിക്കുന്ന സെഷനിലെല്ലാം ആൾക്കാർ മേ ബി ഇപ്പം എനിക്കാണെങ്കിലും ഒരു ഫീൽ ചെയ്ത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാനും ഫ്രണ്ട്സും ചേർന്ന് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് ബിസിനസ്സിൽ നമുക്ക് വന്ന ഫ്ലോസ് അല്ലെങ്കിൽ നമുക്ക് വന്ന മിസ്റ്റേക്സ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അതായത് എടാ, നമുക്ക് അവിടെയാണടാ ഒരു മിസ്റ്റേക്ക് പറ്റിയെ, അത് മാറ്റിക്കഴിഞ്ഞാല് നമുക്കത് ഓക്കെ ആക്കാം എന്ന് നമ്മൾ തമ്മി ഒരു ചേർന്നിരുന്ന് സംസാരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി അവർക്ക് ഫേവറായി മാത്രം സംസാരിക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും. അത് മേ ബി എന്റെ തെറ്റിദ്ധാരണ ആയിരിക്കാം. അത് പിന്നെ സെക്കൻഡ് തിങ് അതായത് പല ക്യാപ്ഷൻസും, അതായത് ചാനലിൽ ഇടുന്ന പല ക്യാപ്ഷൻസും ഇന്നാണെങ്കിലും ഇന്ത്യ ജയിക്കും. ആക്ച്വലി നിങ്ങളുടെ ഇന്റൻഷൻ ഒരു നല്ലൊരു ഗുഡ് ചേഞ്ച് ഉണ്ടാവാൻ വേണ്ടി ആയിരിക്കാം, ബട്ട് പലർക്കും അത് പ്രൊവോക്ക് ആവുമായിരിക്കാം ചെയ്യുന്നത്. അപ്പം അവരെന്താണോ ആ നേരം, ഇന്നൊരു കമ്മ്യൂണിറ്റിയിൽ ഒരു ഇമേജ് ഇട്ടില്ലായിരുന്നു ഇന്ത്യ ജയിക്കുന്നു അങ്ങനെ എന്തോ. ഞാൻ ഇട്ടിട്ടില്ലല്ലോ യൂട്യൂബ് ചാനലിന്റെ കമ്മ്യൂണിറ്റിയില്. ഇല്ലല്ല. ഓക്കെ, അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ അത് എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും മീൻസ് കേരളത്തിലാണോ താമസം? അതെ അതെ, വെളിയിലാണ്. അല്ല, കേരളത്തിൽ ആണോ? മലയാളം വലിയ പിടിയില്ല എന്ന് തോന്നുന്നു അല്ലേ? ആ, അതെന്താ? അല്ല, അതുകൊണ്ടാവുള്ളൂ ചിലപ്പോ അങ്ങനെ തോന്നിയത്. ഞാനിട്ട പോസ്റ്റ് ഇന്ത്യ ഇന്ന് തീരും എന്നാണ്. ആ ഓക്കെ ഓക്കെ, ഇന്ത്യ ഇന്ന് തീരും, അത് തന്നെ. അപ്പം അതെന്താ സംഭവം? അത് ഞാനത് ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മള് ഇപ്പം നമ്മള് അത് പ്ലസ് ബാക്കി വരുന്ന ക്യാപ്ഷൻസ് എല്ലാം ഇതെടുക്കൂ. ഇത് എന്തിനു ഉദ്ദേശിച്ചാ പറഞ്ഞത്? അതിന്റെ താഴെ LDF ഒന്നും കൂടി പറഞ്ഞു വെച്ചിട്ടില്ലേ? അതെ, LDF ഒന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതെ, എന്താ സംഭവം? അപ്പൊ ഇന്ത്യ തീരും എന്ന് പറഞ്ഞത് ആരാണ്? LDF ആ പറഞ്ഞത് അല്ലേ? ആ അതെ. അത് ഞാനൊന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. ബാക്കി ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, നമ്മളിടുന്ന സ്റ്റേറ്റ്മെന്റ്സ്, നമ്മളിടുന്ന ക്യാപ്ഷൻസ് ഒരാൾക്ക് മനസ്സിലായില്ല എന്നതിന്റെ പേരിൽ നമുക്ക് അക്കൗണ്ടബിലിറ്റി എടുക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, സോറി സോറി, ഞാൻ അത് ഓക്കെ, ഞാൻ പറഞ്ഞ ബാക്കി ക്യാപ്ഷൻസ് എല്ലാം ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു മുസ്ലിം അത് കാണുന്നെങ്കിൽ അയാൾക്കൊരു ചേഞ്ചിന് തോന്നാതെ അയാൾ റിബൽ ആവാനുള്ള ചാൻസസിനല്ലേ സാധ്യതയുള്ളൂ. അയാള് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് നമുക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടാ, ഉള്ളത് പറയാലോ. അങ്ങനെ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഈ പണിക്ക് ഇരിക്കുന്നില്ല. അങ്ങനെ നമുക്ക് എന്തോ, നമ്മളിപ്പോ അവരോട് ഇതുപോലെ പ്രൊവോക്കിംഗ് അല്ലാതെ സംസാരിച്ചു വിചാരിക്കാം, അവരെന്തെങ്കിലും മാറാൻ സാധ്യതയുണ്ടോ? അതും അതും സബ്ജക്റ്റ്, അതും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളത് കൂടുതലൊരു
അവരും ആ അവരേത് സ്ഥിതിയിലാണോ നിൽക്കുന്ന ആ സ്ഥിതിയില് അതിനുവേണ്ടി അവർ ഫൈറ്റ് ചെയ്യും, അതിൽ അവർ ഉറച്ചു നിൽക്കാനുള്ള ചാൻസസ് അല്ലേ, അവരങ്ങ് റിബൽ ആവുക. ഇല്ലെന്ന്, ആ സ്ഥിതിയല്ല. ആ സ്ഥിതിയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനല് കോയ കോളിംഗ് എന്ന് പറഞ്ഞിട്ട് കുറെ കോൾസ് വന്നിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് കേട്ടാ മതി, കാര്യം പിടികിട്ടും. എന്തോ ഇല്ല, ഞാൻ അത് കണ്ടില്ല, പക്ഷെ വേറെ എക്സാക്ട്ലി അത് കണ്ടില്ല. ഞാൻ പലതും കാണാറുണ്ട്, വാച്ച് ചെയ്യാറുണ്ട്. അതൊന്ന് കേട്ടാ മതി, എല്ലാ സംശയവും തീർന്നോളൂ. ഓക്കെ ഓക്കെ, കോയ കോളിംഗ്. ഓക്കെ, ഒരു നാലഞ്ച് വീഡിയോ ഉണ്ട് അതിനകത്ത്. കുറെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ വിളിക്കുന്നതാണ്, അവര് നമ്മളെ വിളിക്കുന്നതാണ്. അപ്പൊ അവര് മനസ്സിലാവുന്നേ ഇത്, സി നമ്മൾ എത്ര മയത്തിൽ പറഞ്ഞാലും ഇവര് കേൾക്കാൻ പോകുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടല്ല ഇവര് കേൾക്കാൻ പോകുന്നത്, നമ്മൾ പറയുന്നത് നിങ്ങൾ കേട്ട് നിങ്ങളിലൂടെയാണ് അവർ കേൾക്കാൻ പോണെ. അല്ല, അതിനകത്തെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാല് നമ്മളിപ്പോ ലെഫ്റ്റില് ഇടത് മുന്നണി അല്ലെ, ഇടത് വശത്തുള്ളവരത് അവരതിനെ വളച്ചൊടിക്കുമ്പത്തേനും ആൾക്കാർക്ക് അതിനെ എന്താ പറയുന്നത്, അതിനെ അത് കൺസീവ് ചെയ്യാൻ പറ്റത്തില്ല. അത് അവര് ആരാണ് ഇവിടെ ലെഫ്റ്റിനെ മുഖവിലക്ക് എടുക്കുന്നത്? അങ്ങനെ പറയാൻ പറ്റുമോ? ലെഫ്റ്റിന്റെ പണി ചെയ്യട്ടുന്നേ, ലെഫ്റ്റ് ലെഫ്റ്റിന്റെ പണി എടുക്കും, അത്രേ ഉള്ളൂ. നമ്മൾ അതിനെ മുഖവിലക്ക് എടുക്കുന്നൊന്നുമില്ല. നമുക്ക് പറയാനുള്ളത് അത് കൃത്യമായിട്ടും എക്സ്പ്ലിസിറ്റ് ആയിട്ടും അത് പറഞ്ഞിരിക്കും, ഒരു സംശയം വേണ്ട. അത് പറയേണ്ട ഭാഷയിൽ നമ്മൾ പറയും. പക്ഷെ അതെ, നമ്മളിപ്പം യങ്ങർ ജനറേഷൻസ് വരുമ്പോ അവർക്ക് അതിനെ ഒന്ന് എന്നാ പറയുന്നത് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ. യങ്ങർ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന എല്ലാം തന്നെ 18 പ്ലസ് ആണ്, അതിന്റെ താഴെയുള്ള ആളുകൾ ഇത് കേൾക്കേണ്ട കാര്യമില്ല. അല്ല, ഇപ്പൊ താങ്കൾക്ക് ഇപ്പൊ എന്തായാലും എത്ര വയസ്സുണ്ട്? ഒരു 25 വയസ്സിന് മേലെ ഉണ്ടോ? എന്നിട്ട് ഇപ്പൊ നമ്മള് ഈ ഇട്ട പോസ്റ്റിന്റെ ക്യാപ്ഷൻ കണ്ടിട്ട് താങ്കൾക്ക് മനസ്സിലായോ അതെനിക്ക് അതിനകത്ത് ചെറിയ മിസ്റ്റേക്ക് വന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂണ്ടിക്കാണാൻ വേണ്ടി കാണിക്കാനാണ് അത് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞ, അതുപോലെ തന്നെയാണ് ആയിക്കൂടെ ബാക്കി പ്രോബബിലിറ്റി 1:1 ആയിക്കൂടെ. അതെ അതെ അതെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ ഒരു ക്യാപ്ഷൻ കാണുമ്പോ തൊട്ടടുത്തിരിക്കുന്ന ആളോട് ചോദിക്കുക, നിങ്ങൾ ഈ ക്യാപ്ഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായി എന്ന് ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് വേറൊരു പെർസ്പെക്റ്റീവ് കിട്ടും, അങ്ങനെയാണ് നിങ്ങൾ അത് ക്ലിയർ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ എഴുതാൻ പറഞ്ഞാൽ അത് ശരിയാവില്ല. അതിപ്പോ നിങ്ങൾക്ക് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവൂ? ഞാൻ ചോദിക്കുകയാണ്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവോ? ഇല്ലായിരിക്കാം. ഇല്ല, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ? മുഹമ്മദ് ബഷീറിനെ ഫോൺ വെച്ചിട്ട് കാക്ക നിങ്ങൾ ഞമ്മക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതുന്നാണോ പറയാ? അതെ, ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും തീർച്ചയായും ചെയ്യേണ്ടത് ഇത് അടുത്ത ആളോട് ചോദിക്കുക. ഇതാണ് ഇപ്പൊ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല ഇതിനകത്ത്. അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കാം, അയാൾ ചിലപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കണ്ട് ഇതൊക്കെ കാണാപ്പടം പിടിച്ചിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോ വളരെ എളുപ്പമായില്ലേ? അല്ലെങ്കിൽ അതിലെ കമന്റിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ ആളുകള്, എന്തെല്ലാം കമന്റുകൾ നിങ്ങൾ വായിക്കാറില്ലേ? കമന്റിൽ എഴുതിയിട്ടുണ്ടല്ലോ ആളുകള്. അപ്പൊ അത് ഞാനൊരിക്കലും ഞാൻ പറയുന്ന രീതി പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ചെയ്താൽ മതി, എഴുതിയാൽ മതി. അത് നിങ്ങൾ അതെ, അത് അവിടെ സംക്ഷിപ്തമായിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് കാണുന്നവർക്ക് ഒരു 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 ശതമാനം ആൾക്കാർ അങ്ങനെ അതിനെ ഒരു ശതമാനം അല്ലേ, അത് പോട്ടെന്ന്, ഒരു ശതമാനം പോട്ടെ. ഓക്കെ, അപ്പൊ നിങ്ങളിൽ കൊണ്ടു നടക്കുന്ന ഒരു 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 മോറൽ ഹൈ ഉണ്ട്, അതാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അത് നിങ്ങൾ പരിശോധിക്കണം. മോറൽ ഹൈ എന്താ ഉദ്ദേശിച്ചത്? മീൻസ് അങ്ങനെ പറയുന്നതൊക്കെ വളരെ ഇങ്ങനെ അൺകോംപ്ലിക്കേറ്റഡ് ആയിട്ട് അൺപാർലമെന്ററി ആയിട്ടുള്ള സാധനം ഒന്നും പറയാൻ പാടില്ല, അത് പറഞ്ഞു. ആളുകൾക്ക് വിഷമമാകും അങ്ങനെയൊക്കെ. അല്ലല്ല, അങ്ങനെ ഒരു മോറൽ ഹൈ ഒന്നും ഇല്ല. ഞാനും അൺപാർലമെന്ററി അങ്ങനെ ഒരു ഒരു വാദമൊന്നും എനിക്കില്ല. ബട്ട് നമ്മളത് ഉദ്ദേശിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ, ഇപ്പം മുസ്ലിംസിന്റെ ഏരിയയിൽ നമ്മൾ പെട്ടെന്ന് ഈ കാക്ക എന്നൊക്കെ പറയുമ്പം അവർക്കത് നമ്മൾക്കത് കേട്ട് വളർന്ന ആളുകളല്ലേ, നിങ്ങൾക്കല്ലേ പ്രശ്നം. ഞാനൊക്കെ മുസ്ലിം ആയിരുന്നപ്പോ നമ്മളെ കാക്കമാരെന്നല്ലേ നമ്മളെ വിളിച്ചിരുന്നേ, പിന്നെ നമുക്ക് എന്തിനാ വിഷമിക്കണേ?
അതെ, ഞാനിപ്പം ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പം നമുക്ക് ഇപ്പൊ എനിക്കാണേലും ഈ ചേഞ്ചസ് കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്കും, ഞാനും ഔട്ട് ഓഫ് റിലീജിയൻ ആണ്, ഞാൻ ഔട്ട് ഓഫ് റിലീജിയൻ ആയിട്ടുള്ള ആള് തന്നെയാണ്. ഇപ്പൊ ഞാനിപ്പോ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മളിപ്പം നമ്മുടെ കടയിലെ അല്ലെ കവലയിലെ കടകളിൽ പോയി സാധനങ്ങൾ മേടിക്കുന്നു, അവിടെ ഉള്ളതെല്ലാം നമ്മളെ ഇക്കാമാരുടെ കടയാണ്. അപ്പൊ അവരെല്ലായിട്ട് നമ്മള് ഈവൻ നമ്മള് അവരായിട്ടെല്ലാം നമ്മളെ നല്ല ടേംസിലാണ്. ഇപ്പൊ നമ്മൾ അവരോടൊരു കാര്യം പറയുമ്പോഴത്തേനും നമ്മളത് വളരെ ചേർന്ന് ഇങ്ങനെയാണ്, ഇവിടെ ഒരു തെറ്റില്ലേ എന്ന് നമ്മൾ പറയുന്നതും നമ്മൾ ഇങ്ങനെ പറയുന്നതും തമ്മിലുള്ള, അപ്പൊ നമുക്ക് അവരെ എങ്ങനെയും സാംശീകരിക്കാൻ ആ ഒരു വേ അല്ലേ ഇച്ചിരൂടെ ഒരു അഭികാമ്യം എന്നാ ഉദ്ദേശിച്ചത്. അവിടെ പോയിട്ട് ഇക്കാന്ന് പോലും വിളിച്ചിട്ട് പറയാൻ നിക്കണ്ട, ഇടി കിട്ടും. ഇല്ല ഇല്ല, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രമായിരുന്നു പറയാൻ പറ്റുന്ന കാര്യമാണ്. അത് നമ്മൾ തമാശക്ക് പലതും പറയും കേട്ടോ, അത് വേറെ കാര്യം. അത് ഈവൻ ഇങ്ങനെയുള്ള ഒരു ജോക്സ് തന്നെ പറയും. എന്താ ജസീം എന്താ പറയുന്നത്? ദീപു മനസ്സിലാക്കേണ്ട കാര്യം ഇത് വേണമെങ്കിൽ ഇപ്പോ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ലെവലിലേക്കല്ല പൊതുവിൽ മുസ്ലിങ്ങൾ ആ ലെവലിൽ എത്തിയിട്ടില്ല എന്നെനിക്ക് പറയാം. ഹിന്ദുക്കളോ അവരൊക്കെ ആണെങ്കിൽ ക്രിസ്ത്യൻസും ഒക്കെ ഒരുപക്ഷെ എന്താ പറയാ, ക്രിസ്ത്യൻസിന്റെ കാര്യം പറയുമ്പോൾ ഇന്ത്യയിൽ ക്രിസ്ത്യൻസ് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ വിദേശത്തൊക്കെ അവരെ അവരുടെ മതത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അല്ലെങ്കിൽ അത് നമ്മൾ മൃദുവായിട്ട് പറഞ്ഞാൽ അവർക്ക് അവർ പറയും ആ അതൊക്കെ ശരി തന്നെയാണ് എന്നാലും അങ്ങനെ പോകും. പക്ഷെ മുസ്ലിങ്ങൾ അങ്ങനെയല്ല, മുസ്ലിങ്ങൾ എപ്പോഴും പ്രത്യേകിച്ച് എന്താ പറയാ, അത് എവിടെയാണെങ്കിലും അവർ ഏത് അവര് വിദ്യാഭ്യാസം ഉള്ളവരാണോ അതൊന്നും പ്രശ്നമല്ല. അവരുടെ ഒരു പ്രധാന രീതി എന്ന് പറഞ്ഞാൽ, ഞാൻ ചെറുപ്പത്തിൽ മുതലുള്ള ഈ സാധനം തലയിൽ അടിച്ചു കയറ്റുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനുള്ള ചെറിയ ചെറിയ വിമർശനങ്ങൾ പോലും സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അവര് സോപ്പിട്ട് വിമർശിച്ചാലും അവര് സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അവര് നിങ്ങളെ ഭീകരമായിട്ട് എതിർക്കും. അതെ, തീർച്ചയായും. ഇപ്പൊ എന്റെ ഫ്രണ്ട്സും എന്റെ ക്രിസ്ത്യനായ, ഞാൻ ക്രിസ്ത്യൻ ഇതിൽ നിന്നാണ് പുറത്തേക്ക് വന്നത്, പക്ഷെ എന്റെ ഇപ്പോഴും എന്റെ കോളേജ് ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ ഇതിനോട് ഞാൻ മണിക്കൂറുകളോളം സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അവരും ഇങ്ങനെ തന്നെയാണ്, അതും അങ്ങനെയാണ്. അവരും ഞാനും ഇങ്ങനെ കുറെയൊക്കെ മയപ്പെടുത്തി സോഫ്റ്റ് ആയിട്ടൊക്കെ പലപ്പോഴും പറയാൻ ശ്രമിക്കുമ്പോഴും അവരും എതിർക്കുകയാണ് ചെയ്യുന്നത്. എനിക്കും ഇതുവരെ ഒരു ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഈ വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ അതിന്റെ സംഘർഷഭരിതമായി ഇതിങ്ങനെ മുന്നോട്ട് പോയി അതങ്ങ് അവസാനിക്കുമെന്നല്ലാതെ ഒരാളിന് പോലും ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അല്ല, എതിർക്കുന്ന അവര് നമ്മള് നമ്മളിപ്പോ ഒരാളോട് ഒരു കാര്യം അവരുടെ അഭിപ്രായത്തിനെതിരെ പറഞ്ഞപ്പോ എന്നോട് ഒരാൾ എന്റെ അഭിപ്രായത്തിനെതിരെ പറഞ്ഞ് ഞാനും എതിർക്കും. എതിർക്കുന്നതിന് നമുക്ക് പ്രശ്നമല്ല, അവര് എതിർപ്പല്ല, അക്രമമാണ് ഇത്. നിങ്ങൾ അക്രമമാണ് പ്രശ്നം. ഒരു അഭിപ്രായ വ്യത്യാസം പറയുകയാണെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് വിടുകയല്ല അവര് ചെയ്യുന്നത്. അവര് അക്രമം ഒരു വശത്ത്, പിന്നെ അവര് ചെയ്യുന്നത് ഒറ്റപ്പെടുത്തുക, ക്യാൻസലേഷൻ, ഇതൊക്കെ മുസ്ലിങ്ങളിൽ മാത്രം ഇപ്പോ ഈ 2024 കാണപ്പെടുന്ന ചില പ്രത്യേകതകളാണ്. ഇത് മറ്റുള്ള മതങ്ങളിലാകുമ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, ഈ അവരുടെ പ്രതികരണത്തിൽ മാറ്റമുണ്ട്. അപ്പൊ ഇത് മുസ്ലിങ്ങൾ തിരുത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല, പിന്നെ നമ്മൾക്ക് മാന്യമായിട്ടും വേണേ പറയാം. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് നമ്മളീ യൂട്യൂബ് ചാനലിലിരുന്ന് പറയുന്നത് ഒന്നും തന്നെ നേരിട്ട് ഒരു ഇൻഡിവിജ്വലിനെ ഫോക്കസ് ചെയ്തിട്ടല്ല. ഓക്കെ, നമ്മളൊരു ഇപ്പൊ ഒരു വീഡിയോ, ഇപ്പൊ ഈ ലൈവ് വീഡിയോ ഏതാണ്ട് 22,000 ആളുകൾ കണ്ടു. ഓക്കെ, ഈ 22,000 ആളുകളോടാണ് നമ്മൾ പറഞ്ഞത്. അതിലൊരു ഒരു 50 പേർക്ക് കിട്ടും, 100 പേർക്ക് കിട്ടി, 500 പേർക്ക് കിട്ടി, ഇങ്ങനെയാണത് പോവാ. അപ്പൊ അപ്പൊ അതിന്റെ ഒരു റേഷ്യോ നിങ്ങൾ എടുത്ത് നോക്കൂ. റഫായിട്ട് പറഞ്ഞാണ്, ആക്യുറേറ്റ് ഒന്നുമല്ല, എന്നാലും ഞാൻ റഫായിട്ട് പറയാണ്. ഈ 1,000 പേരിൽ 50 പേർക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. ആ 50 പേര് വീഡിയോ കണ്ടതിന് ശേഷം ആണ് പിന്നെ വേറെ 50 പേരോട് പറയുന്നത്. അങ്ങനെയാണത് പോവാ. അപ്പോ നമ്മളുടെ എഫേർട്ട് കുറവാണ് ഇവിടെ സത്യത്തില്. അതേസമയം ദീപു പോയിട്ട് ദീപുവിന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് 5 പേരടുത്ത് പറഞ്ഞാൽ ആ 5 പേരിൽ എത്ര പേര് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാധ്യത ഉണ്ട്? ഒരാൾ പോലും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, അത് ചെയ്യരുത്. ക്ലോസ് ഫ്രണ്ട് സർക്കിൾ, ക്ലോസ് ഫാമിലി സർക്കിൾ, അവിടെ ഒന്നും ഈ പരിപാടിക്ക് നിൽക്കരുത്. അവിടെ നിങ്ങൾ നിങ്ങൾ ഇതിനെ കുറിച്ച് സംസാരിക്കാനേ പോകരുത്, അതേ ഞാൻ പറയുള്ളൂ. അവരെന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു പറയാം, അതല്ലാതെ പറയുമ്പോ തന്നെയാണ് നമ്മളിപ്പോ അവിടെ ഒരു നമ്മൾ സ്വയമേ വാപുത്തി പിടിക്കുന്ന ഒരു സ്ഥിതി. അങ്ങനെ നിങ്ങള് അവിടെ പോയി തിരുത്താനോ ഇത് സംസാര വിഷയമാക്കാനോ സ്വമേധയ ശ്രമിക്കേണ്ട കാര്യമില്ലെന്നാ ഞാൻ പറയാം. നമ്മള് ചെയ്യാറില്ല, ഞാൻ എന്റെ കൂട്ടുകാരടുത്ത് പറയാറില്ല, ഞാൻ എന്റെ നമ്മള് വീട്ടുകാർക്ക് പോലും പറഞ്ഞിട്ട് മനസ്സിലായില്ല പിന്നെയാണോ? പക്ഷെ ഞാൻ വീട്ടുകാരുടെ ചിലവരുടെ ഇടയിലൊക്കെ പറയുമ്പം അവര് അപൂർവമാണെന്ന്, അവരിങ്ങനെ
അതെ, പക്ഷെ അവരെ അങ്ങനെ അങ്ങ് എതിർപ്പ് പ്രകടിപ്പിക്കാതെ എന്നാ കുറെയൊക്കെ ശരിയുണ്ട് എന്ന് പറയുന്ന ഏരിയാസും ഉണ്ട്. അത് അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ 1000 പേരിൽ 50 പേരിൽ അവർ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ടാണ്. പിടികിട്ടിയോ അവർക്ക്? ദേ ആർ ഗെറ്റിംഗ് ദി ഇൻഫർമേഷൻ ഫ്രം സംവെയർ എൽസ് ഔട്ട്സൈഡ്, അതുകൊണ്ടാണ് അത് എളുപ്പമാവുന്നത്. അത് ഇല്ലാത്ത ആളുകളിലേക്ക് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ ഇതൊരു ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അത് അലർജിക്ക് ആയിട്ടുള്ള ആളുകൾക്കാണ് നമ്മൾ കൊടുക്കണേ. അലർജി ഉള്ള ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. ഓക്കെ, അപ്പൊ ആവട്ടെ. യെസ്, ഓക്കെ, ബൈ ബൈ. ശിവപ്രസാദ് പെട്ടെന്ന് പറഞ്ഞോളൂ, അവസാനിപ്പിക്കാൻ പോവാണ്. സോഷ്യോളജി പ്രൊഫസർ, എനിക്ക് എപ്പോഴും ഉള്ളൊരു സംശയം. പറഞ്ഞോ. എനിക്ക് എപ്പോഴും ഉള്ളൊരു സംശയമാണ്, അതായത് ഇപ്പോ അഫ്ഗാനിസ്ഥാനിൽ താലിബാനൊക്കെ ഉണ്ടല്ലോ, പിന്നെ താലിബാൻ മാത്രമല്ല ഇപ്പോ ISIS ആണെങ്കിലും ഇവരുടെ ഒക്കെ പ്രധാന ഫണ്ടിങ് സോഴ്സ് എന്ന് പറയുന്നത് ഈ OPM ആൻഡ് ബ്രൗൺ ഷുഗർ അതുപോലുള്ള ഇപ്പോ ഈ ഇസ്ലാമിൽ ഹറാമാണെന്ന് പറയുന്ന സാധനങ്ങളാണ് അവരുടെ ഫണ്ടിങ് സോഴ്സ്. അത് വിറ്റിട്ടാണ് ഫണ്ടിങ് സോഴ്സ്. അപ്പൊ അതൊരു കോൺട്രഡിക്ടറി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് നിങ്ങൾ രണ്ടാളും എന്തെങ്കിലും അതിനെ കുറിച്ച് സ്റ്റഡി നടത്തുക, റിസർച്ച് നടത്തുക, അതിനെ കുറിച്ചുള്ള ഒരു ഒന്ന് പറയുന്നു. അതിനെ കുറിച്ച് ഇവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ പോപ്പി സീഡ്സ്, ഇതാണ് ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലെ പ്രധാനം. ഓക്കെ, പോപ്പി സീഡ് അങ്ങനെ എടുത്ത് കഴിച്ചല്ല ഇവിടെ ലഹരി ഉണ്ടാക്കുന്നത്, അത് പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനം വെച്ചിട്ടാണ് അവർ ലഹരി ഉണ്ടാക്കണതെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ അവർ വിൽക്കുന്നത് ലഹരിയല്ല, അവരൊരു സാധനം കൾട്ടിവേറ്റ് ചെയ്തു, ഒരു പൂ കൾട്ടിവേറ്റ് ചെയ്യുന്നു, അതവർ വിൽക്കുന്നു. അവരത് കൊണ്ടുപോയിട്ട് കേൾക്കൂ, അവരത് കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് എന്തുണ്ടാക്കുന്നു എന്നുള്ളത് അവരുടെ വിഷയമല്ല, ഇതാണ് അവർ പറയുന്നത്. ഇതിന് അവർ എടുക്കുന്ന ന്യായം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വീറ്റ് ഉണ്ടാക്കുന്നു, ഓക്കെ, ബാർലി ഉണ്ടാക്കുന്നു, ഈ വീറ്റും ബാർലിയൊക്കെ പുളിപ്പിച്ചിട്ടല്ലേ ഇവിടെ മറ്റ് ബ്രാൻഡിയും മറ്റേ സാധനങ്ങളും അതും ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഷുഗർ കേൻ ഉണ്ടാക്കുന്നു, അതിൽ നിന്നല്ലേ മറ്റ് സാധനം ഉണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് സാധനം നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുക? മുന്തിരി ഉണ്ടാക്കാൻ പറ്റുമോ? ഓക്കെ, അല്ല പലപ്പോഴും എന്താ പറയാ, ഈ ഡയറക്റ്റ് ആയിട്ട് തന്നെ ബ്രൗൺ ഷുഗർ, ഈ പറഞ്ഞ ഹാഷിഷ് ബ്രൗൺ ഷുഗർ ഒക്കെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്തയില് അവര് അവിടുന്ന് വരുന്നു. എന്താ പറയാ, അതിന്റെ സോഴ്സ് ISIS ആണ്, താലിബാൻ ആണെന്ന് പറഞ്ഞിട്ട് ഈ ഫൈനൽ പ്രോഡക്റ്റ് തന്നെ വിൽക്കുന്ന പല ന്യൂസും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇല്ല, ഇപ്പൊ താലിബാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് ഡ്രഗ് അവര് ഫിനിഷ് പ്രൊഡക്റ്റിനേക്കാൾ കൂടുതൽ അവർ ഈ OPM കൾട്ടിവേഷൻ ആണ് അവിടുത്തെ ഇഷ്യൂ. അത് പക്ഷെ അവിടെയുള്ള ആളുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, മീൻസ് അവിടുത്തെ നാട്ടുകാർ. ചില റിപ്പോർട്ട്സ് ഒക്കെ ഉള്ളത് പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് പോലെ അത് പിഴിഞ്ഞു കൊടുക്കുന്നു. അതുകൂടാതെ മറ്റേ എന്താണ്, പാലത്തിന്റെ അടിയിലൊക്കെ ഇത് കഞ്ചാവ് അടിച്ച് ബീഡി വലിച്ചൊക്കെ ഇരിക്കുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടുകയാണ്. ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ കൾട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളുടെ റീസൺ ഇതാണ് അവർ പറയുന്നത്, അവർക്ക് അവർ ഒരു കച്ചവടം എന്നുള്ള രീതിയിൽ അത് കാണും. ഇപ്പോൾ മലപ്പുറം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യുന്ന സാധനമാണ് ഈ നമ്മളുടെ അടക്ക. ഓക്കെ, അപ്പോൾ അടക്ക ഒരു ലഹരി വസ്തുവാണ് സത്യത്തിൽ. ഇപ്പോൾ വരുന്ന ഈ മുജാഹിദ് സലഫി ഇൻഫ്ലുവൻസ് വന്നതിന് ശേഷം മലപ്പുറം ജില്ലയിൽ ഈ അടക്ക കൃഷി കുറഞ്ഞു, കാരണം അവരതിനെതിരെ വലിയ തോതിൽ ഒരു സാധനം പറഞ്ഞു. കാരണം പണ്ടത്തെ ആളുകൾക്ക് അത് പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവരിതൊരു കച്ചവടം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ആളുകൾ ഇതിങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് അവരത് കട്ട്ഔട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് ഇതേ കാര്യം പറഞ്ഞിട്ട്, ഞങ്ങൾ അതിന് അടക്കല്ലേ കൊടുക്കണുള്ളൂ എന്നാണ് അവർ ചോദിക്കണേ. മനസ്സിലായി? ഇതേപോലെയാണ് ഓരോ സാധനം, ഈ വീറ്റിൻ്റെ കാര്യം എടുത്ത് പറയുന്നതും ബാർലി പിന്നെ മുന്തിരി ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഇനി ഈ പറഞ്ഞ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആയിട്ട് തന്നെ പിടിക്കുന്നത്, അതിൻ്റെ കാരണം അത് വേറെ തന്നെ. ഇപ്പോൾ ഞാൻ ആ ഡ്രഗിൻ്റെ പേര് പറയുന്നില്ല, ഇപ്പോൾ ജിഹാദ് പില്ല് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സാധനങ്ങളെ കുറിച്ചൊക്കെ കേട്ടാണ്. അതൊക്കെ ഓൾറെഡി ഇവിടെ സീസ് ചെയ്തിട്ടുണ്ട്, സീസ് ചെയ്തിട്ടുണ്ട് അതൊക്കെ. ആ സീസ് ചെയ്തത് അവർ പറയുന്നത് അത് ജിഹാദിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അവർ ബ്ലാക്ക് മാർക്കറ്റിൽ ഇറക്കുന്നതാണ്. അത് കേരള സ്റ്റോറിയിൽ ഒരു ഡ്രഗ് കാണിക്കുന്നുണ്ട് പറഞ്ഞു. ആ അത് പലതും ഉണ്ട്, കേരള സ്റ്റോറി അല്ലാതെ തന്നെ ഉണ്ട്, ഇത് അല്ലാതെ തന്നെ BBC ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തകൾ ഇഷ്ടം പോലെ ഉണ്ട്. അല്ലല്ല, അതിന് മുന്നേ തന്നെ ഉണ്ട് അതൊക്കെ. അപ്പോൾ അവരത് ഈ ജിഹാദിന് പോകുന്ന ആളുകൾക്ക് അലേർട്ട്നെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഡ്രഗ് ആയിട്ടാണ് അവരതിനെ ഉപയോഗിക്കുന്നത്. അതിന് ഇൻടോക്സിക്കൻ്റ് ആയിട്ടല്ല അവരതിനെ ഉപയോഗിക്കുന്നത്, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അവരുടെ ന്യായീകരണം ഇതാണ്.
ഓക്കെ ആവട്ടെ, ശരി. എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ ജസീം? ആ ഞാൻ പറയുന്നത് സി, ഇങ്ങനെ ബീഡി വലിക്കുന്നത് മുസ്ലിങ്ങൾക്കിടയിലുണ്ട്, സിഗരറ്റ് ഒരുപാടുണ്ട്, മറ്റു സമുദായങ്ങളുള്ള അത്രയോ. അവർ ലഹരി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും മദ്യമാണ്, പക്ഷെ മദ്യപാനം മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. അവ എനിക്ക് തോന്നുന്നു അത് ആ ഒരു കാരണം കൊണ്ട് അവര് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നൊന്നുമില്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിലൊക്കെ മദ്യപാനം തുടങ്ങുന്ന മുസ്ലിങ്ങൾ എനിക്കറിയാം. അപ്പോ അവര് അത് എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ പ്രായോഗികമല്ലാത്തതുകൊണ്ടും പലപ്പോഴും അത് ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടുകെട്ടിന്റെ ഇടയിൽ നിന്നൊക്കെ അവർക്ക് ആ ശീലം വരുന്നതുകൊണ്ടും അവർ പറഞ്ഞെടുക്കാന്നല്ലാതെ അവർ മതത്തിൽ ആ കാര്യം എടുക്കുന്നില്ല. എന്നാൽ മതത്തിലെ ചില പ്രത്യേക കാര്യങ്ങൾ വരുമ്പോൾ അവർ ചിലപ്പോൾ അത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ സമൂഹത്തിലുള്ളതുകൊണ്ട് അതിനെ പൂർണ്ണമായിട്ട് റെസിസ്റ്റ് ചെയ്യാനൊന്നും അവർ ശ്രമിക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രധാനമായിട്ട് സിഗരറ്റ് വലി, സിഗരറ്റ് വലി ലഹരിയാണ് യഥാർത്ഥത്തിൽ. സിഗരറ്റ് വലി എത്ര നിങ്ങൾ മുസ്ലിങ്ങൾക്കിടയിലുള്ള സിഗരറ്റ് വലിയുടെ കണക്കെടുത്ത് നോക്കുക, അവർ ലഹരി ആയതുകൊണ്ട് അത് ഒഴിവാക്കുന്നുണ്ടോ? അപ്പൊ അതുപോലെ ഒന്നാണ് ഇപ്പോ ഓപ്യം. അത് ഓപ്യത്തിന്റെ അഫ്ഗാനിസ്ഥാന് പ്രാദേശികമായിട്ടുള്ളതാണ്. മുസ്ലിങ്ങള് പല പ്രദേശങ്ങളിലും ക്രിമിനൽ സംഘങ്ങളുമായിട്ട് സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവര് ഈ റിബലുകളായിട്ട് ഇതുപോലെ യുദ്ധം ചെയ്യുന്ന ആളുകളൊക്കെ ക്രിമിനൽ, അതായത് പക്ക ക്രിമിനൽ സംഘങ്ങളുമായിട്ട് കള്ളക്കടത്തുമായിട്ട് ഒക്കെ ഇപ്പോ ആളുകൾ കടത്തിക്കൊണ്ട്, മനുഷ്യക്കടത്ത് യൂറോപ്പിലേക്കുള്ള ഇമിഗ്രേഷന്റെ ഒരു വലിയ ഭാഗമാണ് മനുഷ്യക്കടത്ത്. ഇറാഖിൽ നിന്നിപ്പോ ഈ അടുത്ത് BBC ഒരു ആർട്ടിക്കിൾ എഴുതിയത് ഒരു പ്രധാനപ്പെട്ട യൂറോപ്പിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്ന പ്രധാനപ്പെട്ട ഒരാളെ പിടിച്ചിരുന്നു. അപ്പോ അതിലൊക്കെ എങ്ങനെയാണ് മുസ്ലിങ്ങൾ വരുന്നത്? അവിടെ അറബി അറിയുന്ന ഇറാഖികളൊക്കെ ഇസ്ലാമിനൊക്കെ മനസ്സിലാക്കിയ ആളുകൾ തന്നെ. അത് അവര് ആ പ്രാദേശികമായിട്ടുള്ള അവിടുത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി അവര് മനുഷ്യരെന്ന നിലയിൽ ആ ക്രിമിനലിൽ ക്രിമിനലായി മാറുന്നു, അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമായിട്ട് സഹകരിക്കുന്നു. അത് അവർക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അവർ മതത്തിലുണ്ടെങ്കിലും അത് അവർക്കൊരു വിഷയമായിട്ട് തോന്നുന്നില്ല. അവരുടെ സ്വന്തം ആൾക്കാരാണ് ഈ ബോട്ടിലൊക്കെ കടത്തിക്കൊണ്ട് പോകുന്നത്, അവർക്ക് അതിന്റെ റിസ്ക് അറിയാം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ചില വിഷയങ്ങളൊക്കെ നോക്കുമ്പോൾ അതാണ് ഞാൻ പലപ്പോഴും പറയാനുള്ള ഒരു കാര്യം. മുസ്ലിങ്ങൾ മതത്തിലെ നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് അവർ നന്നാവാനും നോക്കാറില്ല, എന്നാൽ മോശം കാര്യങ്ങളൊക്കെ എടുത്ത് കൃത്യമായിട്ട് ജീവിതത്തിൽ പാലിക്കാറുണ്ട്. അതാണ് ഒരു പ്രശ്നം. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എത്രത്തോളം ഇപ്പോ പലിശ അല്ലെങ്കിൽ കള്ളം പറയാതിരിക്കുക ഇതൊക്കെ അവിടെ ഇവിടെ ഒക്കെ ചെറിപ്പിക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇസ്ലാമിൽ നിന്നുണ്ടാവില്ല. അല്ലെങ്കിൽ തെറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കൊല്ലരുത് എന്ന് പറഞ്ഞ് അവിടെ ഇവിടെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും അവരുടെ അടുത്ത് പാലിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുപോലെയാണ് ഇപ്പൊ ഈ മയക്കുമരുന്നിന്റെ കാര്യം. ഓക്കേ ശരി. ഹലോ, ആ പറയൂ, പെട്ടെന്ന് പറഞ്ഞോളൂ. ആ അല്ല, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനല്ല, നീറ്റ് യുജിയുടെ റിസൾട്ട് വന്നായിരുന്നേ. ഞാൻ ഇന്നലെ അതിന്റെ കമന്റ് സെക്ഷനിൽ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് ഇങ്ങനെ ആയുർവേദം കിട്ടുമോ ഹോമിയോ കിട്ടുമോ എന്നുള്ള രീതിയിലേ ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട് കുറെ നീറ്റ് യുജി സ്റ്റുഡൻസേ. ആരിഫിന് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയി, ഒന്നല്ല കുറച്ചധികം വീഡിയോ എവരിലേക്ക് എത്തുന്ന രീതിയിൽ ചെയ്യാമോ എന്നേ. അത് ഈ മറ്റേ അവരുടെ കുറെ പാല ബ്രില്യന്റ് ഉണ്ട്, മറ്റേ സൈലം ഉണ്ട്, അങ്ങനെയുള്ള കുറെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, അതിന്റെ അടിയിൽ ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. MBBS കിട്ടാത്ത ആൾക്കാരെല്ലാം ഈ ടൈമിലാണ് അത് ചെയ്യാനുള്ളതെന്ന്. എങ്ങനെയെങ്കിലും ഡോക്ടർ ആയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഹോമിയോ അല്ലെങ്കിൽ ആയുർവേദം എസെൻസുമായിട്ട് ബന്ധപ്പെട്ടായാലോ അന്ന് ഞാൻ അവരിലേക്ക് എത്തുന്ന രീതിയിൽ ചെയ്യണം. പക്ഷെ ഇവിടെ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിരിക്കും വീണ്ടും വീണ്ടും കാണുന്നതേ, എന്നിട്ട് ആകെ യൂസ് ചെയ്യുന്നത് സ്റ്റുഡൻസിലേക്ക് എത്തുന്ന രീതിയില്. നിങ്ങളൊക്കെ ഷെയർ ചെയ്താൽ കുറെ കൂടി എളുപ്പമാണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോസ്. അല്ല ഷെയർ ചെയ്യുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ യൂസ് ചെയ്യുന്ന ടാഗോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ അടിയിൽ മെയിൻ ആയിട്ട് വരുന്ന കമന്റ് എല്ലാം പ്രായമായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഹോമിയോ ഡോക്ടേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരുടെ, സ്റ്റുഡൻസിന്റെ ആരുടെയും കമന്റ് വരാറില്ല എന്നുള്ളത്. അവരിലേക്ക് എത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു രീതിയിലേ. ആയിക്കോട്ടെ, ഓക്കെ. വേറെ ആരായിട്ട് കൊളാബറേഷനോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ കഴിഞ്ഞാലും അങ്ങ് എത്തുമെന്നുള്ളതേ സ്റ്റുഡൻസ് കാണുന്ന ഒരു. ശരിയാണ്, ഇപ്പൊ തന്നെ പറഞ്ഞു ചെയ്തിട്ട് അവർ ഗൂഢാലോചന ഹോമിയോ ജിഹാദ് പ്ലാൻ ചെയ്തിരിക്കുകയാണെന്നാണ് കേട്ടത്. ബാക്കി നമുക്ക് അല്ല, ആയുഷ് മിനിസ്ട്രിക്ക് എതിരെയാണ് ഇത്. അല്ല അല്ല, ഇത് ഹോമിയോ കേരളത്തിലെ ഹോമിയോ ഡോക്ടർമാര്. അല്ല ഞാനിത് പറഞ്ഞത് ഈ സ്റ്റുഡൻസിലേക്ക് എത്തുന്നതാണ്, അവർ അങ്ങനെ പരാതി പറയില്ല. മനസ്സിലായി, അല്ല നമ്മളിത് ചെയ്ത അവരാണ് ഏറ്റെടുക്കുക, അതാണ് എന്റെ കുഴപ്പം. ഓക്കെ ഓക്കെ ശരി, ഗുഡ് നൈറ്റ്. ഓക്കെ.
സേതുരാജ്. ഹായ് ആരിഫ്, ഞാനങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും വരുന്ന ആളല്ല, നിങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പൊ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. ഓക്കെ, ഞാൻ മറ്റേ കോയയോട് സംസാരിക്കാം എന്നുള്ള പരിപാടിയൊക്കെ കണ്ടിരുന്നു, ഭയങ്കര ക്ഷമയാണ് കേട്ടോ. ഞാൻ മുസ്ലിം അല്ല, ഞാൻ എത്തിസ്റ്റാണ്, എന്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ അറിയാം. പക്ഷെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അത്ര പ്രശ്നമുള്ളതായിരുന്നല്ല, അവര് ഓ സുഖം വലിയൊരു എത്തിസ്റ്റ് എന്ന് പറഞ്ഞ വിട്ടുകളെന്നൊരു പരിപാടി. പക്ഷെ എനിക്ക് ഞാൻ ഇന്ത്യയിലും കുറെ സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ യു എസിലാണ്. അപ്പൊ ഒരുപാട് പേരെ എന്താ പറയാ, ഒരുപാട് പേരായിട്ട് വർത്തമാനം പറയാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം ഇന്ത്യയില് പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ സുഹൃത്തുക്കൾ പോലും ഇങ്ങനെ സംസാരത്തിന്റെ ഇടയ്ക്കൊക്കെ ചിലപ്പോ ഇങ്ങനെ ഒരു ജനറിക്കാരുള്ള കാര്യം പറയുമ്പോ പോലും ഏറ്റെടുത്ത സുഹൃത്തുക്കൾ പോലും ആ സംഭവം വരുമ്പോ ഒരു എന്താ പറയാ നെറ്റി ചുളിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരിപ്പോഴും സുഹൃത്തുക്കളൊക്കെ തന്നെ, പക്ഷെ ഒരു അപ്പൊ നിങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടി കൂടെ കടന്നു പോയിട്ടുണ്ടാവുന്ന ഊഹിക്കാം, കുറച്ചൊക്കെ ഊഹിക്കാം, മുഴുവനായിട്ട് അറിയില്ല. എനിവേ കൺഗ്രാജുലേഷൻ, കീപ് ഗോയിങ്. ഓക്കെ, താങ്ക് യു. യാ യാ, താങ്ക്സ് ഫോർ ജോയിനിങ്. ബൈ. ഓ, അങ്ങനെ കുറച്ച് നല്ല വാക്കുകളും കേൾക്കാനിടയായി. എന്തായാലും ഇന്നത്തെ ദിവസം കുറെ നീണ്ടു, എന്നാലും സന്തോഷം അല്ലേ? എന്താ പറയാനുള്ളത്? നേരത്തെ തുടങ്ങി, എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള സെഷൻ ചെയ്യുന്ന കുറച്ച് നേരത്തെ തുടങ്ങണമായിരിക്കും നല്ലത്. അപ്പൊ കുറച്ചും കൂടി നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ നാളെ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്നല്ലോ ഒരു ലുബ്ന യു കെയില് ഈ അടുത്ത് മതം വിട്ടു എന്ന് പറഞ്ഞാൽ, അപ്പൊ അവരുമായിട്ട് നാളെ ഒരു ലൈവ് നമ്മള് ചാനലില്. യെസ്, അതൊക്കെ ഒപ്പിച്ച് അപ്പൊ തന്നെ ഞാൻ വല വിരിച്ച് അതിനകത്തേക്ക് ചൂണ്ട എടുത്തിടും, അതിലവരോടനെ കൊത്തും. അങ്ങനെയാണ് നമ്മളെ പരിപാടി. അത് കഴിഞ്ഞ് നാളെ വൈകിട്ട് 8 മണി. യാ, പിന്നെ അതുകൂടാതെ ഈ സാറ്റർഡേ അല്ല, സൺഡേ ഉച്ചക്ക് നമ്മളെ ഹാരി സുൽത്താനുമായിട്ട്. ഇല്ല, ഹാരി സുൽത്താനായിട്ട് നമ്മൾ വേറൊരു വീഡിയോ ആണ് ചെയ്തത് കുറെ ആളുകളുള്ള. പിന്നെ പുള്ളി കുറെ തിരക്കിലൊക്കെ ആയിരുന്നു, ഇപ്പൊ വീണ്ടും ചെയ്തു തുടങ്ങി. അപ്പൊ ആദ്യം പുള്ളിയുടെ ചാനൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അത് സൺഡേ ഉച്ചക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, അപ്പൊ അത് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നുകൂടി, നമ്മൾ റെബേക്കയുടെ ചാനലിൽ അങ്ങോട്ട് പോയിട്ട് ഇന്ത്യയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അങ്ങോട്ട് പോകും. അങ്ങനെ വൻ അശോകൻ ഇനി അങ്ങോട്ട് വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ നോക്കാം. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളുടെ AAI ഉണ്ടല്ലോ, അവരുടെ ചാനലിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഈ പൊളിറ്റിക്കൽ അതുപോലെയുള്ള മറ്റുള്ള സാധനങ്ങൾ, സെക്യുലർ വേൾഡിലെ കുറെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനങ്ങൾ അത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം കൂടി വരുന്നു ഓരോന്നോരോന്നായിട്ട്. അപ്പൊ ഇടയ്ക്ക് നമുക്ക് എല്ലായിടത്തും കൂടാം. അപ്പോൾ മറ്റുള്ള ഈ ഓഫ്ലൈൻ പരിപാടികളൊക്കെ ഒന്ന് കുറച്ചു ഒരു സെപ്റ്റംബർ ഒക്ടോബർ വരെ, എന്നിട്ട് പിന്നെ കുറച്ചൊന്ന് ഓൺലൈൻ പരിപാടികളൊന്ന് ഫോക്കസ് ചെയ്യാന്ന് വിചാരിച്ചു. യൂട്യൂബ് ചാനൽ താഴേക്ക് പോകുന്നു വല്ലാതെ, അപ്പോൾ അതൊന്ന് പൊക്കിയെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അങ്ങ് പൊക്കിയെടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചു. ലാസ്റ്റ് ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ. എന്താ മഹേഷ്, പെട്ടെന്ന് പറഞ്ഞോളൂ, ക്ലോസ് ചെയ്യാൻ പോവായിരുന്നു. ഞാൻ കാണാറുണ്ട് പ്രോഗ്രാമൊക്കെ, പക്ഷേ എനിക്കൊരു കുറച്ചും കൂടി ഒരു ഡീപ്പായിട്ട്, നമുക്ക് ഇപ്പൊ റിലീജിയൻ എന്ന് പറയുമ്പോഴേക്കും ഏകദേശം ഫെയ്ത്ത് ആണോ ഫിയർ ആണോ ആക്ച്വലി? ലൈക്ക് ഞാനൊരു ഹിന്ദു ആണ് മഹേഷ് എന്ന് പറയുന്നത്, പക്ഷെ നമ്മളീ പറയുന്ന പോലെ കംപ്ലീറ്റ്ലി എത്തിസ്റ്റ് ഒന്നുമല്ല. നമ്മള് പഠിച്ചുകൊണ്ടിരുന്ന ടൈമില് ഈശ്വരനെ വിളിച്ചിട്ടുണ്ട്, എക്സാമിന് മുമ്പ് നമ്മള് അമ്പലത്തിൽ പോയി തൊഴാറൊക്കെയുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ കുറച്ചുകൂടി ഗ്രോൺ അപ്പ് ആയി, കുറച്ചുകൂടി കാര്യങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു എനിക്കിപ്പോ ഒരു തോട്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇറ്റ് ക്യാൻ ബി ലൈക്ക് നമ്മള് ഫെയ്ത്ത് ആണോ അതോ ഇത് ഇവർ ശരിക്കും ഫിയർ ആണോ. ഞാനിപ്പോ ഈ മുസ്ലിംസിന്റെ കാര്യത്തിൽ പറയുമ്പോഴേക്കും ഇറ്റ്സ് നമ്മൾ ഈ പ്രൊപ്പോർഷൻ എന്ന് പറയുമ്പോഴേക്കും ഏകദേശം ക്ലോസ് ടു 100 ആണ്. ഇത് ഏകദേശം ഫിയർ മാത്രമാണ്. ഫെയ്ത്ത് എന്നല്ല ഇവർ നോക്കുന്നത്, ഇവർക്ക് ഇവിടെ കിട്ടുന്ന എന്താ, നമ്മൾ നന്മ ചെയ്യുന്നു, നമ്മളെ സമൂഹം ഒറ്റപ്പെടുത്തുന്നു, നമ്മൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മളെ വറക്കുന്നു. അപ്പൊ ഇത് ഇതിന്റെ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് ഏകദേശം ഫുൾ ഫിയർ ആണ്. അപ്പൊ ആരിഫിന്റെയും ജസീമിന്റെയും ഒരു തോട്ടില് ഇത് എങ്ങനെയാണ് ഒരു ബാലൻസ് എന്ന് പറയുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്? വെറും വിശ്വാസം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അതായത് ഞാൻ പറയുന്ന ഇപ്പൊ ഒരു നമുക്ക് ഒരു ഹൈ പവറിലുള്ള വിശ്വാസം ഞാൻ പറഞ്ഞുതരാം. അതായത് രണ്ട് വാക്കുകളുണ്ട് ഇപ്പൊ നമ്മള്, അതായത്
ഇംഗ്ലീഷിൽ പറയുമ്പോഴാണ് അത് കുറച്ചുകൂടി എളുപ്പമാവുക. ഒരു വാക്ക് താങ്കൾ പറഞ്ഞു, ഒന്ന് ഫെയ്ത്ത് തന്നെയാണ്, മറ്റേത് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു വാക്കാണ്. ഓക്കെ, രണ്ടും വിശ്വാസം തന്നെയാണ്. പക്ഷേ ട്രസ്റ്റിൽ നമുക്ക് ആ വിശ്വാസം വരണമെങ്കിൽ അതിന് തെളിവ് വേണം. ഓക്കെ, ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ അവിടെ വിശ്വാസത്തിന് തെളിവ് വേണ്ട. അവിടെ പലപ്പോഴും ലോജിക്കൽ ഫാലസീസ് ആണ് വർക്ക്ഔട്ട് ആവുന്നത്. അതിൽ തന്നെ മിക്കവാറും ഈ അപ്പീൽ ടു അതോറിറ്റി പോലെയുള്ള സാധനങ്ങളാണ് അവിടെ വരിക. ചെറി പിക്ക് ചെയ്യുക, അതുപോലെ അപ്പീൽ ടു അതോറിറ്റി, പിന്നെ അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് അതിനകത്ത് വർക്കൗട്ട് ആവുന്നത്. അപ്പോൾ ഓഫ്കോഴ്സ് ഒരു റിലീജിയൻ അതിൻ്റെ വ്യൂ പോയിന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വൺ സാധനം അത് തന്നെയാണ്, തെളിവൊന്നും വേണ്ട. അവിടെ പ്രവാചകൻ പറഞ്ഞു അല്ലെങ്കിൽ ഇന്ന വെളിച്ചപ്പാട് പറഞ്ഞു, അതുകൊണ്ട് അതങ്ങ് വിശ്വസിച്ചോളണം എന്നത് ആണ് അവിടെ വർക്കൗട്ട് ആവുന്നത്, കിതാബിൽ എഴുതി എന്ന് പറയുമ്പോൾ അതവിടെ ഉണ്ട്. ഇനി പിന്നെ ഫിയർ, ഈ കിതാബിലുണ്ട് എന്ന് പറയുന്ന സാധനങ്ങളെ ഭക്തിപൂർവം ഫോളോ ചെയ്യുക. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഈ മതം നടത്തുന്ന പരിപാടി എന്ന് പറയുന്നത് ചോദ്യം ഒന്നും ഇങ്ങോട്ട് ചോദിക്കേണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയാണ്. അത് ഏത് മതമായാലും അതിനെയാണ് നമ്മൾ ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയുന്നത്. അതിൽ പേടിപ്പിക്കാനുള്ളതുണ്ട്, കൊതിപ്പിക്കാനുള്ളതുണ്ട്, ഗിൽട്ട് ഉണ്ടാക്കാനുള്ള സാധനമുണ്ട്. ഈ മൂന്ന് സാധനങ്ങൾ കൂടി കൂടുമ്പോഴാണ് ഈ മതം അവിടെ ഒരു ഡേഞ്ചറസ് സാധനമായി മാറുന്നത്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പറയുന്ന ഭക്തിയാണ്. ആ ഭക്തി എന്ന് പറയുമ്പോൾ അതിനകത്ത് ചോദ്യം ചോദിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഓക്കെ, മനസ്സിലായി. അപ്പൊ ഒരു ഒരു നമ്മളിപ്പോ പറയുന്ന ഒരു സുപ്രീം പവർ ഉണ്ട്, ക്യാൻ വി ട്രസ്റ്റ് സംതിങ്, അങ്ങനെ നമ്മളൊരു അങ്ങനെ ചിന്തിക്കുന്ന, ഇപ്പൊ ഈ പറയുന്ന പോലെ സീറോ ടൈപ്സിൽ അറ്റാച്ച്ഡ് അല്ല. ഈ ഒരു അവസ്ഥ എത്രത്തോളം, ലൈക്ക് ഞാൻ പറഞ്ഞു എത്ര പോയിസണസ് ആവുന്നുണ്ട് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ എത്ര ഹാം ചെയ്യുന്നുണ്ട്, ആ ഒരു ലെവൽ നമ്മൾ എങ്ങനെയായിരിക്കും തിരിച്ചറിയുന്നത്? ഏകദേശം ഇത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. അതായത് ഇപ്പൊ ഒരാളെ ചിലപ്പോൾ പറയാം, നമ്മളിപ്പോ ചിലരോട് പറയുമ്പോഴേക്കും അവര് പറയുന്നേക്കാം ഇത് എന്റെ എനിക്കൊരു തോട്ട് പ്രോസസ് ആണ്, എന്റെ ഒരു കർമ്മ, ജസ്റ്റ് അത് തന്നെ കർമ്മ ബിലീവിംഗ് ആണെങ്കിൽ ക്യാൻ ലൈക്ക് അതൊരു പോയിസണസ് ആക്ടോ അല്ലെങ്കിൽ പോയിസൺ ഇൻഫ്ലുവൻസിങ് ആക്ട് അല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. ഇത് നമ്മള് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുള്ള വിഷയമാണ്. ഇത് വേറെ തന്നെ ഒരു ഡീപ്പായിട്ട് നമ്മൾ വേറെ ദിവസം നമുക്ക് സമാധാനമായിട്ട് ചർച്ച ചെയ്യാം. ഒറ്റ വാക്കിൽ ഇത്രേ പറയാനുള്ളൂ, ദൈവമുണ്ട് എന്നുള്ളതിനുള്ള തെളിവ് അത് വട്ടപൂജയാണ്. ഓക്കെ, ആ തെളിവില്ലാത്ത സാധനത്തിന് ഒന്നുകിൽ നിങ്ങൾക്ക് തള്ളാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്തിപൂർവ്വം കൊണ്ടു നടക്കാം, ഫെയ്ത്ത് കൊണ്ടു നടക്കാം. നിങ്ങൾ ഏത് വേണമെന്ന് തീരുമാനിക്കുക. നമ്മൾ തെളിവില്ലാത്തതുകൊണ്ട് അതിനെ തള്ളി. ഓക്കെ, നിങ്ങൾ തെളിവില്ലാതെയും അതിന് വിശ്വസിച്ചു കൊണ്ട് നടക്കുന്നു, അതിനെയാണ് നമ്മൾ ഭക്തി എന്ന് പറയുന്നത്. സോ യു ക്യാൻ ഡു ദാറ്റ്. ഓക്കെ, അതിന് നമ്മൾ ചോദ്യം ചെയ്യാൻ വരുന്നില്ല, അൺലെസ് അല്ലെങ്കിൽ അൺടിൽ വെൻ ഒരു ഇപ്പോ അതാണ് ശരി, ഞാൻ വിശ്വസിക്കുന്ന എന്റെ ഭക്തിയിലുള്ള ദൈവം മാത്രമേ ഉള്ളൂ, ലാ ഇലാഹ ഇല്ല മൈ ഗോഡ് എന്ന് പറഞ്ഞാണ് വരുന്നെന്നുണ്ടെങ്കിൽ പ്രശ്നമാവും, അപ്പോഴാണ് നമ്മൾ അതിനെ വിമർശിക്കേണ്ടി വരുന്നുള്ളൂ. അത് പറയുന്നില്ല നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ ഗോഡിനെ നിങ്ങളുടെ ജെട്ടിയിൽ ഒളിപ്പിച്ച് കൊണ്ട് നടന്നാൽ ആർക്കും ഒരു കുഴപ്പമില്ല, അത് അവിടെ ഇരുന്നുള്ളൂ. ഓക്കെ, യെസ്, അത്രേ ഉള്ളൂ. ഓ, ക്ഷീണായി, ശരിക്കും ക്ഷീണായി. ഈ വീഡിയോ ചെയ്യാട്ടോ, നീറ്റ് UG MBBS ആവാനുള്ള മിനിമം സ്കോർ. ഓക്കെ, നമുക്ക് ഒരു ക്ലിക്ക് ബൈറ്റ് തമ്മിലിട്ട് ചെയ്യാം. നീറ്റ് വന്നു ഇനി എന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡോക്ടറുടെ സ്റ്റെത്തൊക്കെ ഇട്ട് ഒരു ഫോട്ടോ ഒക്കെ ഇട്ട് ആളുകളെ പറ്റിക്കാം. ജമ്മൻ ചെയ്ത ഹോമിയോക്ക് ആയുർവേദത്തിനൊന്ന് പോയേക്കരുത് എന്ന് പറഞ്ഞിട്ട് പോരെ. അനഘ കൃഷ്ണയ്ക്ക് സമാധാനമായല്ലോ അല്ലേ, ആയിക്കോട്ടെ, അപ്പം അങ്ങനെ ചെയ്തേക്കാം. വേറെ അത് ഓർമ്മിപ്പിച്ചതിന് തന്നെ ഇപ്പോഴാണ് ഞാനത് ആലോചിക്കണേ, എന്തായാലും നല്ല കാര്യം, നമുക്ക് ചെയ്തേക്കാം. അപ്പം എന്നാൽ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്താലോ. അപ്പോൾ പറഞ്ഞ പോലെ ബാക്കി അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് ചെയ്യാം, കുറച്ച് നേരത്തെ കടന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചു, സമയമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ജസീം, വെരി താങ്ക് യു സോ മച്ച്. യാ, എന്തായാലും ഇയാളുടെ ആ ഒരു സാന്നിധ്യം വലിയ വലിയ ഒരു കാര്യം തന്നെയാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. നമുക്ക് വീണ്ടും കാണാം, ബൈ. യെസ്, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.